Respected Principal Sir Ajim P. Mohammad, Honorable Guest Mr. Ajmal Isuddin, Secretary M.K. Mohammad Rashid Sir, our beloved HOD, Mr. Miss, teachers and my dear friends, a warm good morning to all of you. Thank you to each and every one of you for being here with us today. M.E.S. Ponnani College welcome you to the webinar on Make Your Life Passionate, organized by the Department of Computer Science in association with Innovation and Entrepreneurship Development Center. I welcome all of you to the wonderful webinar. Now, I call up on the head of our Department of Computer Science, Ms. K. Nusrat, for an official welcome speech. Ma'am, please. Thank you, Insa. A warm good morning to not all. I am very much delighted to be here in front of you in the inaugural session of the webinar on Make Your Life Passionate, organized by the Department of Computer Science in association with Innovation and Entrepreneurship Development Center, IEDC of M.E.S. Ponnani College. This is the second webinar organized by the Department of Computer Science during this academic year under the aegis of STEPS, that is Skill and Talent Enhancement Programs in COVID times, supported by IQAC of our college. We are lucky enough to have, as we have got an eminent personality as the speaker to deliver the title. He has more than 8 years of service in coaching and training. He has conducted more than 2,000 life transformation sessions in hundreds of educational institutions. Thank you, sir, for being with us for this webinar. Also, I express my sincere gratitude to all my team members who have directly or indirectly involved in materializing this event. By expressing all of your wholehearted cooperation and support throughout the program, let me move on to my duty of welcoming all. First of all, I would like to welcome our beloved principal, Dr. Ajim P. Mohammad, who is the person who supports and encourages all the types of innovative activities in our college. Hearty welcome, sir. It's my pleasure and privilege to welcome our resource person, Mr. Ajmal Isuddin, the founder of SAITH International, on behalf of Department of Computer Science and IEDC of M.E.S. Ponnani College. The most gracious welcome, sir. Then I welcome our secretary and correspondent, Sri M.K. Mohammad Rashid, who is always with us in all our initiatives. Hearty welcome, sir. Next, I welcome IEDC Assistant Nodal Officer Dr. C.P. Rajushani, sir, to this webinar. Then I welcome IEDC CEO Mr. Julfati to this session. Next, I welcome all the participants, that is students and faculties inside and outside our college, to this webinar. Then I welcome my own team, that is the students and faculties of my own department and members of IEDC to this session. I welcome all of you, wishing you all wonderful and fruitful on our session ahead. Thank you. Thank you, ma'am. Now I call our respected principal, the real backbone of our college, dear Ajim P. Mohammad, for the inaugural address. Thank you, Vinsa. Respected resource person of the day, Mr. Ajmal Isuddin, Honorable Secretary and Correspondent of M.E.S. Ponnani College, Mr. Rashid, Mohammad Rashid, sir, HOD of Computer Science Department, Ms. Nusrat, Rajul Shanis, Dr. Sainul Abidin from M.E.S. Kaladi College, Mannarkad, Prajila, Program Coordinator, and all other faculty members, participants, and students who are attending this webinar in this fine morning.
I am very much happy to say that the Department of Computer Applications, in association with IEDC and IIC of our college, for conducting a vibrant webinar, which is make your life passionate. Because during this COVID lockdown period, the students and teachers are bored, and we have to give sufficient motivation and sufficient training to them to enhance their skills. So I am very much happy to say here that Mr. Ajmal Isuddin, he has conducted more than 2000 training programs in more than 100 colleges. So this will be a right opportunity for the students and faculty members and participants of IEDC, IAC, and all the members of STEPS, the Talent Development Program of MES Ponani College, to enhance their hidden talents and to create a wonderful world in their future career. So I wish all the success to the team of IEDC, IAC, STEPS, and the Department of Computer Applications, especially Chodi Ms. Nusrat, for conducting this webinar. And I once again welcome my friend Mr. Ajmal Isuddin, because yesterday one of my friend Mr. Ali already mentioned about Mr. Ajmal Isuddin, and he is very much happy to associate with MES Ponani College for conducting this personal training, personal life training. So once again, I welcome Ajmal Isuddin on behalf of MES Ponani College, and I wish all the success to this program. Thank you very much. Thank you, sir, for your valuable words. Mr. Ajmal Isuddin, the founder of Site International, is spending his life the way he loves, with his personal and professional experiences to empower the youth and to help them by providing support through various programs and services. Being a trainer and a personal transformation coach, his ideology through Site International was to bring a change in the educational system we follow and we do, which is very well described by the tagline, "Harvest Your Dreams." He is also an entrepreneur in the field of electrical and textile industry, running hand in hand at the same time. Realizing his passion, he thought differently and showed the courage to come out of his comfort zone, and the result is Site International. Now, I would like to invite our honorable guest, Mr. Ajmal Isuddin, for the title presentation. Thank you so much. Good morning to all. Very good morning. Respected Principal Sir Ajin Mohammed Sir, and the HOD of Computer Science Department, Usrat Ma'am, and the Secretary Rashid Sir, and some Senior Abid Sir, thank you for your valuable words. And nalloru thodakkam ennu parayumbol thanne nalla vaakkal kettu thodanga ennalladana ethum valiyoru karyam nan eppozhum parayarunde. ഒരു കുടുംബം നന്നാവണമെന്നുണ്ടെങ്കിൽ ആ കുടുംബത്തിന്റെ നാഥൻ നന്നായിരിക്കണം എന്നുള്ളതാണ്. അതുകൊണ്ട് തന്നെ ഒരു കോളേജ് ഒരു ഫാമിലി ആണെങ്കിൽ ആ കോളേജിന്റെ നാഥൻ എന്ന് പറയുന്നത് പ്രിൻസിപ്പൾ ആയിരിക്കും. നല്ലൊരു പ്രിൻസിപ്പൾ, കുട്ടികളുടെ മനസ്സറിഞ്ഞ്, അധ്യാപകരെ മനസ്സറിഞ്ഞ് അവരുടെ കൂടെ നിൽക്കാൻ കഴിയുന്ന ഒരു പ്രിൻസിപ്പൾ ആണ് നിങ്ങൾക്ക് ഉള്ളത് എന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും യു ആർ ദ ബെസ്റ്റ് ലക്കി സ്റ്റുഡൻസ് എവർ ഇൻ ദിസ് വേൾഡ് എന്ന് പറയാം. അതുപോലെ തന്നെ നല്ലൊരു എന്റെ ഫ്രണ്ട് അലിക്ക പ്രിൻസിപ്പളെ കുറിച്ച് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അദ്ദേഹം വളരെ സപ്പോർട്ടീവ് ആണ്, കുട്ടികൾക്ക് വേണ്ടിയിട്ട് ഒരുപാട് ഇന്നോവേറ്റീവ് കാര്യങ്ങൾ ചെയ്യുന്ന ഒരു വ്യക്തിയാണ് എന്നുള്ളത്. ഓക്കെ, സോ ഒരുപാട് സന്തോഷമുണ്ട് സാർ. മനോഹരമായ വാക്കുകൾക്ക് ഒരുപാട് നന്ദിയുണ്ട്. താങ്ക് യു സർ, താങ്ക് യു സോ മച്ച്. ഓക്കെ, നുസ്രത്ത് മ്യൂട്ട് ചെയ്യണം. നുസ്രത്ത്, ഓക്കെ. താങ്ക് യു റഷീദ് സർ. ഓക്കെ, സോ എം ഐ ഓഡിബിൾ? കേൾക്കാമോ? എല്ലാവർക്കും കേൾക്കാമോ അല്ലേ? യെസ് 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 യെസ്. ഓക്കെ, താങ്ക് യു സർ. ഓക്കെ, സോ എനിവേ, നമ്മുടെ പ്രിൻസിപ്പൽ, അതുപോലെ നമ്മുടെ എച്ച് ഒ ഡി റഷീദ് സർ, നിങ്ങളുടെ എല്ലാവരുടെയും അനുഗ്രഹത്തോടു കൂടിയും പ്രാർത്ഥനയോടു കൂടിയും ഈ ഒരു സെഷൻ നമ്മൾ സ്റ്റാർട്ട് ചെയ്യാണ്. Respecting you all, and I welcome my dear students for this program. Okay, so sir, with your permission, can I take this opportunity? Can I start? Can I start? Yes, sir. Can I start? Yes, you must start.
Okay, thank you. So, my dear students, നിങ്ങൾ എല്ലാവരും തയ്യാറാണോ? നമ്മുടെ ഒരു പ്രോഗ്രാം, ഒരു 1 hour ജേണി റെഡി ആണോ എല്ലാവരും? നിങ്ങൾക്ക് ചാറ്റ് ബോക്സ് യൂസ് ചെയ്യാം കേട്ടോ. ഐ ഡോണ്ട് നോ നിങ്ങൾ എങ്ങനെയാണ് വെബിനാർ അറ്റൻഡ് ചെയ്യുന്നത് എന്ന് എനിക്കറിയില്ല, ബട്ട് ഇതൊരു വ്യത്യസ്തമായ രീതിയിൽ മാത്രമാണ് നമ്മൾ പ്രോഗ്രാം കണ്ടക്ട് ചെയ്യുന്നത്. ആൻഡ് നിങ്ങൾ എന്റെ കൂടെ വരിക, ഓക്കെ? നിങ്ങൾ അവിടെ ഇങ്ങനെ കേട്ടിരിക്കല്ലാതെ എന്റെ കൂടെ നിങ്ങൾ വരിക. സോ നിങ്ങൾ റെഡി ആണെങ്കിൽ നിങ്ങൾക്ക് ചാറ്റ് ബോക്സിൽ ജസ്റ്റ് റെഡി എന്ന് ടൈപ്പ് ചെയ്യാം. ആൻഡ് നിങ്ങൾ ആക്റ്റീവ് ആയിരിക്കാം, ഓക്കെ? റെഡി ആണ് എല്ലാവരും? ഗ്രേറ്റ് ഗ്രേറ്റ്, താങ്ക് യു, താങ്ക് യു, താങ്ക് യു, താങ്ക് യു സോ മച്ച്. വോ ഗ്രേറ്റ്. സോ നിങ്ങൾ എത്രത്തോളം ആക്റ്റീവ് ആണോ അത്രത്തോളം ഞാനും ആക്റ്റീവ് ആയിരിക്കും. ആൻഡ് എനിക്ക് ഒരുപാട് ഇഷ്ടമാണ് കുട്ടികളോട് സംസാരിക്കാൻ, എനിക്ക് ഒരുപാട് ഇഷ്ടമാണ്. ആൻഡ് ഐ ലൈക്ക് ടു സ്പെൻഡ് ടൈം വിത്ത് യു. ഓക്കെ, താങ്ക് യു സോ മച്ച്, താങ്ക് യു സോ മച്ച്. ആൻഡ് ബിഫോർ നമ്മളൊരു ക്ലാസ് സ്റ്റാർട്ട് ചെയ്യുന്ന മുന്നേ എനിക്കൊരു കാര്യം പറയാനുള്ളത് എന്താണെന്ന് വെച്ചാല്, നമ്മള് അറൌണ്ട് ബേസിക്കലി പറയുകയാണെങ്കിൽ 3 types of listeners ഉണ്ട് എന്നാണ്. 3 types of listeners. നമുക്ക് ഇപ്പൊ ഓൺലൈൻ സെഷൻ ആയതുകൊണ്ട് നമുക്കറിയാം, നമ്മൾ ഒരുപാട് പേര് ഗൂഗിൾ മീറ്റ് എല്ലാം ഓൺ ആക്കിയിട്ടിട്ട് നമ്മൾ നമ്മുടെ വർക്കിന് പോകുന്ന ആളുകളാണ്. അത് എന്തൊരു പ്രോഗ്രാം ആണെങ്കിലും നമ്മളത് ഓൺ ആക്കിയിട്ട് നമ്മൾ ക്ലാസ് ആണെങ്കിൽ ഇപ്പോൾ മേ ബി അത് ക്ലാസ് നടന്നുകൊണ്ടിരിക്കുന്നുണ്ടാവും, നമ്മൾ അവിടെ എന്തെങ്കിലും ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ടാവും. ടൈപ്പ് 1. ടൈപ്പ് 2 ലിസണേഴ്സ് എന്ന് പറയുന്നത് ക്ലാസ് നടന്നുകൊണ്ടിരിക്കും, ഞാനിങ്ങനെ ക്ലാസ് എടുക്കുകയാണ്, അപ്പൊ നിങ്ങൾ ഇങ്ങനെ ഇരിക്കും, എസ് സാർ പറയൂ, ഓക്കെ, ആ അങ്ങനെ തന്നെയാണ് സാർ, ഞാൻ അങ്ങനെയാണ്, ഇങ്ങനെ കേട്ടിട്ട് എല്ലാം സമ്മതിക്കുന്ന ഒരു ടീം ഉണ്ടോ. ആൻഡ് തേർഡ് ടൈപ്പ്, മൂന്നാമത്തെ ലിസണേഴ്സ് എന്ന് പറയുന്നത് അവിടെ കയ്യിൽ ചിലപ്പോൾ ഒരു പെണ്ണുണ്ടായിരിക്കും, ആൻഡ് സംതിങ് ഒരു പേപ്പർ ഉണ്ടായിരിക്കും. സാർ എന്തെങ്കിലും പറയുകയാണെന്നുണ്ടെങ്കിൽ, ഓ ഇത് എന്റെ ലൈഫിൽ കണക്ട് ചെയ്യേണ്ട ഒരു കാര്യമാണ്, യെസ് എനിക്ക് വേണം, ഞാൻ നോട്ട് ചെയ്യും. മേ ബി ഇങ്ങനെ ഒരു സിറ്റുവേഷൻ എനിക്ക് വരാൻ സാധ്യതയുണ്ട്, അപ്പൊ എനിക്ക് ഇങ്ങനെ ചെയ്യാം അല്ലേ. സോ ദേ വിൽ റൈറ്റ് ഇറ്റ് ഡൗൺ. സോ ലെറ്റ് മീ ആസ്ക് യു വൺ തിങ്, ഈ മൂന്ന് കാറ്റഗറിയിൽ നിങ്ങൾ ഏത് ടൈപ്പ് ഓഫ് ലിസണേഴ്സ് ആണ്? യു ക്യാൻ യൂസ് ദി ചാറ്റ് ബോക്സ്. നിങ്ങൾ മാഷിമാരൊക്കെ ഉണ്ട്, നോ പ്രോബ്ലം, ഇത് നിങ്ങൾക്ക് വേണ്ടിയിട്ടുള്ള വെബിനാർ ആണ്. ഓക്കെ, സോ ബി ജെനുവിൻ ടു യുവർ സെൽഫ്, നിങ്ങളോട് ജെനുവിൻ ആവുക. വേറെ ആരോട് ജെനുവിൻ ആയില്ലെങ്കിൽ നിങ്ങളോട് ജെനുവിൻ ആവുക, ബിക്കോസ് ലൈഫിൽ നിങ്ങൾ സക്സസ് ആവണമെന്നുണ്ടെങ്കിൽ നിങ്ങളാണ് ലൈഫ് ജീവിക്കേണ്ടത്. ഓക്കെ, ടു, ഐ നോ ടു, വൺ എന്ന് പറയാൻ മടിയായിരിക്കും, കാരണം പ്രിൻസിപ്പളും എച്ച്ഒഡിയും എല്ലാരും ഇവിടെ ഉള്ളതുകൊണ്ട് ആരും വൺ എന്ന് പറയില്ല എന്ന് എനിക്കറിയാം. ഓക്കെ ഓക്കെ ഫൈൻ, ഓക്കെ ഓക്കെ ഫൈൻ, വെരി ഗുഡ്. സോ ഓക്കെ, നിങ്ങൾക്ക് ഫ്രീ ആയി സംസാരിക്കട്ടോ, നിങ്ങൾ ഫ്രീ ആയി സംസാരിക്കണം. ആൻഡ് റെസ്പെക്ടഡ് പ്രിൻസിപ്പൽ സാറും റഷീദ് സെക്രട്ടറി ഒക്കെ ഇവിടെ ഉണ്ട്, സോ അവരുടെ പെർമിഷൻ കൂടെ തന്നെ കുട്ടികൾ ഫ്രീ ആയിട്ട് സംസാരിക്കാൻ നിങ്ങളെ പെർമിഷൻ ഞാൻ ചോദിക്കുകയാണ്. അവർ ഫ്രീ ആയി സംസാരിച്ചോട്ടെ, ഇത് വെച്ച് ആരും നിങ്ങൾ അവരെ ഗൈഡ് ചെയ്യരുത്, മീൻസ് അവരുടെ ഗ്രേഡ് നോക്കരുത്. ഓക്കെ, സോ നിങ്ങൾ ഫ്രീ ആയി സംസാരിക്കാം. ഓക്കെ, കുട്ടികളെല്ലാവരും ഫ്രീ ആയി സംസാരിക്കാം. ഓക്കെ, സോ ഞാനൊരു സ്ക്രീൻ ഷെയർ ചെയ്യാം, നിങ്ങൾക്ക് കാണുന്നുണ്ടോ നോക്കാം. എനിവേ, നിങ്ങളെല്ലാവരും ടൈപ്പ് 3 listeners ആവാൻ ശ്രമിക്കുക, കാരണം ഈ ഒരു വെബിനാർ എന്ന് പറയുന്നത് നിങ്ങളുടെ ലൈഫുമായി കണക്ട് ചെയ്ത വെബിനാർ ആണ്. ഇറ്റ്സ് കംപ്ലീറ്റ്ലി കണക്റ്റഡ് ടു യുവർ ലൈഫ്. നിങ്ങളുടെ ലൈഫിൽ നിങ്ങൾക്ക് അപ്ലൈ ചെയ്യാവുന്ന കുറച്ച് കാര്യങ്ങളാണ് ഈ ഒരു വെബിനാറിൽ ഉള്ളത്. മേ ബി നിങ്ങൾ ആ ഒരു, യെസ്, ദേ ആർ ഫ്രീ. വൗ, താങ്ക് യു റഷീദ് സാർ, താങ്ക് യു റഷീദ് സാർ. സോ യു ഗോട്ട് ദ പെർമിഷൻ ഫ്രം ദ ഹയർ അതോറിറ്റി, യു ക്യാൻ ടോക്ക് ആസ് യു ക്യാൻ. സോ ലൈഫുമായി കണക്ട് ചെയ്യുന്ന വെബിനാർ, കാരണം ലൈഫ് എഡ്യൂക്കേഷൻ എന്ന ടോപ്പിക് നമുക്ക് അധികം എവിടെയും കിട്ടിയിട്ടില്ല, കാരണം അക്കാഡമിക് എഡ്യൂക്കേഷൻ ആണ് കോളേജിലും സ്കൂൾ ലെവലിലും ഒക്കെ പോകുന്നത്. നല്ല നല്ല അധ്യാപകരുണ്ടാവുമ്പോൾ, എനിക്ക് ഓർമ്മയുണ്ട് എന്നെ പഠിപ്പിച്ച ഒരുപാട് അധ്യാപകര് എനിക്ക് നല്ല ലൈഫ് എഡ്യൂക്കേഷൻ പറഞ്ഞു തന്നിട്ടുണ്ട്. അക്കാഡമിക്കിന് ശേഷമായിരിക്കും, അവരുടെ കൂടെ ഇരിക്കുമ്പോഴായിരിക്കും എന്താണ് ലൈഫ്, ജീവിതം എന്താണ്, എങ്ങനെയാണ് അതിൽ കാണേണ്ടത്. നമ്മൾ ഈ കോളേജിലോ സ്കൂളിലോ പഠിക്കുന്നത് മാത്രമല്ല, അക്കാഡമിക്സ് മാത്രമല്ല, പുറമെ ഒരുപാട് കാര്യങ്ങളുണ്ട്. ഒരുപാട് നല്ല അധ്യാപകർ അത് പറഞ്ഞു തരാറുണ്ട്. അപ്പൊ ഈ ഒരു വെബിനാറ് നിങ്ങൾക്ക്, ഈ ഒരു സെഷൻ, ഈ ഒരു 1 hour ആണെങ്കിൽ 1 hour നിങ്ങൾക്ക് ലൈഫുമായി കണക്ട് ചെയ്ത കുറച്ച് കാര്യങ്ങൾ പറയാനുള്ളതാണ്. അതുകൊണ്ട് തന്നെ നിങ്ങൾ ലൈഫുമായി, ഞാൻ പറയുന്ന ഓരോ കാര്യങ്ങളും നിങ്ങൾ ലൈഫുമായി കണക്ട് ചെയ്യുക, നിങ്ങൾക്ക് വേണ്ടത് നിങ്ങൾ നോട്ട് ചെയ്യുക, ആൻഡ് ലൈഫിൽ അപ്ലൈ ചെയ്യാം. ഓക്കെ, ഞാനൊരു ജസ്റ്റ് ഒരു പ്രസന്റേഷൻ ഇവിടെ എന്റെ സ്ക്രീൻ ഒന്ന് ഷെയർ ചെയ്യാം. ഇതിന്റെ കോർഡിനേറ്റർ ആൻഡ് വിൻസ നർഗീസ് ആൻഡ് ഹംന നസ്രീൻ, താങ്ക് യു ഹംന ഫോർ ഗിവിംഗ് മീ എ വണ്ടർഫുൾ ഇൻട്രോ. ആൻഡ് വിൻസ, യു ആങ്കർ വെരി വെൽ. യെസ്, താങ്ക് യു ഹംന, നൈസ് നൈസ് പ്രസന്റേഷൻ, ആൻഡ് യു ഹാവ് ബ്ലെസ്ഡ് വിത്ത് എ നൈസ് വോയിസ്, താങ്ക് യു. ആൻഡ് വിൻസ, ആൻഡ് ഗ്രേറ്റ്, നല്ലൊരു ആങ്കറിംഗ് ആണ്, കീപ് ഗോയിങ്.
Thank you, sir. സ്ക്രീൻ കാണുന്നുണ്ടല്ലോ അല്ലേ എല്ലാവർക്കും? ഓക്കെ, ഐ നോ വിൻസ്. ഓക്കെ, സ്ക്രീൻ കാണുന്നുണ്ടല്ലോ അല്ലേ? ഓക്കെ, ഫൈൻ, റൈറ്റ്. മേക്ക് യുവർ ലൈഫ് പാഷനേറ്റ്. പാഷൻ നമുക്കറിയാം അല്ലേ, പാഷൻ എന്താണെന്ന് എല്ലാവർക്കും അറിയാം. നമ്മുടെ ലൈഫ് പാഷനേറ്റ് ആക്കാൻ നമ്മൾ എന്ത് ചെയ്യണം എന്നുള്ളതാണ് നമ്മൾ ഇന്ന് ഇവിടെ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത്. അതിനു മുന്നേ ഒരു ഇമ്പോർട്ടൻറ്റ് കാര്യമുണ്ട്. എന്റെ ഗുരു എനിക്ക് ആദ്യം പറഞ്ഞു തന്നൊരു കാര്യമാണത്. വാട്ട് യു അച്ചീവ് ആൻഡ് ഹൗ യു അച്ചീവ് ബിക്കം മീനിങ്ലെസ് ഇഫ് യു ഡോണ്ട് നോ വൈ യു അച്ചീവ്. എന്ത് നേടിയെടുത്താലും എങ്ങനെ നേടിയെടുത്താലും അതിനൊരു കാര്യം ഉണ്ടാവില്ല. എന്തുകൊണ്ടാണ്, എന്തിനു വേണ്ടിയിട്ടാണ് നമ്മൾ അത് നേടിയെടുത്തത് എന്നുള്ളത് നമുക്ക് അറിഞ്ഞില്ലെങ്കിൽ. ബിക്കോസ് ഞാനൊരു ട്രെയിനറായി, എന്ത് കഷ്ടപ്പെട്ടു, എങ്ങനെയൊക്കെ പഠിച്ചു, ഒരുപാട് ക്ലാസ്സുകൾ എടുത്തു, പക്ഷെ എന്തിനാണ് ഞാൻ ട്രെയിനർ ആയത് എന്ന് എനിക്കറിയില്ലെങ്കിൽ അതിനൊന്നും ഒരു കാര്യമില്ല. നമ്മൾ ഓരോ കാര്യങ്ങളും അങ്ങനെ തന്നെയാണ്. നിങ്ങൾ 3 വർഷം ഡിഗ്രി എടുത്തു, കഷ്ടപ്പെട്ട് പഠിച്ചു, ക്ലാസ്സിന് പോയി, എക്സാം എഴുതി, പാസ്സായി. എന്തിനാണ് ഞാൻ ഇതൊക്കെ പഠിച്ചത് എന്ന് നിങ്ങൾക്ക് അറിയില്ലെങ്കിൽ ആ 3 വർഷം അല്ലെങ്കിൽ 4 വർഷം ഒരാവശ്യമില്ല എന്നുള്ളതാണ്. അപ്പൊ ഈ വെബിനാർ സ്റ്റാർട്ട് ചെയ്യുമ്പോൾ നിങ്ങൾ എങ്ങനെയൊക്കെ വെബിനാറിൽ ഇരുന്നു, നിങ്ങൾ എന്തൊക്കെ എഴുതിയെടുത്തു എന്നുള്ളത് ഒരു കാര്യമില്ല. ബിക്കോസ് ഇത് എന്തിനാണ് നിങ്ങൾ അറ്റൻഡ് ചെയ്യുന്നത് എന്ന് നിങ്ങൾക്ക് മനസ്സിലാക്കണം. ഞാൻ അതേ പറഞ്ഞു, ദിസ് ഈസ് കണക്റ്റഡ് ടു യുവർ ലൈഫ്. നിങ്ങളുടെ ലൈഫിനെ കണക്ട് ചെയ്ത ഒരു കാര്യമാണ്. അതുകൊണ്ട് തന്നെ ഇതിൽ ഒരുപാട് കാര്യങ്ങൾ നിങ്ങൾക്ക് കിട്ടാനുണ്ട്. ഓക്കെ, സോ നമ്മൾ സ്റ്റാർട്ട് ചെയ്യാണ്. സോ വി ആർ ഗോയിങ് ടു സ്റ്റാർട്ട്. പാഷൻ, ലെറ്റ് മീ ആസ്ക് യു വൺ തിങ്. ഡു യു ഹാവ് എ പാഷൻ? ഇതിൽ ഉള്ളവർക്ക് പാഷൻ ഉണ്ടോ? യെസ് ഓർ നോ? നിങ്ങൾക്ക് ചാറ്റ് ബോക്സിൽ ടൈപ്പ് ചെയ്യാം. ഡു യു ഹാവ് എ പാഷൻ? യെസ് ഓർ നോ? Use the chat box. Yes, great, great, Nasreen, great. Yes. Yes. Yes, sir, yes, sir. Okay. Great, great. So, ellarkum passion undu alle? Ellarkum passion undu. In passion aayichu life munnotu kondu povan madhi ennayirikku. Okay. Thank you. ചില ആളുകൾക്ക് ചിലപ്പോൾ പറയാൻ മടി ഉണ്ടാവും, എല്ലാവർക്കും പാഷൻ ഉണ്ടല്ലോ, ഇനി എനിക്ക് പാഷൻ ഇല്ല എന്ന് പറഞ്ഞാൽ ആകെ മോശമാവുമല്ലോ, അതുകൊണ്ട് ഞാൻ പറയുന്നില്ല. അങ്ങനെയൊക്കെ ആളുകൾ ഉണ്ടാവും. ഓക്കെ, സോ ബി ജെനുവിൻ ടു യുവർ സെൽഫ്. നിങ്ങളോട് ജെനുവിനിറ്റി കാണിക്കാം, വേറെ ആരോടും കാണിച്ചില്ലെങ്കിലും നമ്മൾ നമ്മളോട് ജെനുവിൻ ആയിരിക്കണം. എന്നാൽ മാത്രമേ ഉള്ളൂ നമുക്ക് ലൈഫിൽ മുന്നോട്ട് പോകാനും സക്സീഡ് ചെയ്യാനും കഴിയുള്ളൂ. നമ്മുടെ ലൈഫ് എന്ന് പറയുന്നത് വളരെ പ്രഷ്യസ് ആണ്, വെരി പ്രഷ്യസ് ആണ്. നമുക്ക് അതിന്റെ വാല്യൂ അറിയുള്ളൂ. നിങ്ങളോട് ചോദ്യം ചോദിക്കുകയാണെങ്കിൽ, Are you giving value for your life? നിങ്ങളുടെ ലൈഫിന് നിങ്ങൾ വേണ്ടത്ര വാല്യൂ കൊടുക്കുന്നുണ്ടോ? യെസ് ഓർ നോ? Are you giving value for your life? നിങ്ങളുടെ ലൈഫിന് നിങ്ങൾ വേണ്ടത്ര വാല്യൂ കൊടുക്കുന്നുണ്ടോ? നിങ്ങളുടെ വാല്യൂ എന്താ നിങ്ങൾ കണ്ടെത്തിയിട്ടുണ്ടോ? യെസ്, ഗ്രേറ്റ്, താങ്ക് യു, താങ്ക് യു സോ മച്ച്. നോ, ഐ നോ, മേബി സം ടൈം വാല്യൂ കൊടുക്കുന്നുണ്ടാവും, ചിലപ്പോൾ വാല്യൂ കൊടുക്കുന്നുണ്ടാവില്ല, അല്ലെങ്കിൽ എന്താണ് വാല്യൂ എന്ന് മനസ്സിലാക്കാൻ കഴിഞ്ഞിട്ടുണ്ടാവില്ല. കുറച്ച് വാല്യൂ ഇപ്പൊ ഞാൻ കൊടുക്കുന്നുണ്ട്, കൺഫ്യൂഷൻസ് ഉണ്ടാവാം, ചില ആളുകൾ കൊടുക്കുന്നുണ്ടാവാം. ഓക്കെ, മേ ബി എന്താണ് വാല്യൂ എന്ന് മനസ്സിലാക്കിയാൽ മാത്രമല്ല നമുക്ക് എത്രത്തോളം നമ്മൾ വാല്യൂ കൊടുക്കുന്നുണ്ട് എന്ന് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുള്ളൂ. മേ ബി ഈ ഒരു പ്രോഗ്രാമിന്റെ അവസാനം നമുക്ക് അതിലേക്കും കൂടി കടക്കാം. ഓക്കെ, ഹാൻ ഹിയർ ദ ബേസിക്. ആർക്കൊക്കെ നമ്മുടെ പാഷൻ മനസ്സിലാക്കാൻ സാധിക്കും എന്നുള്ളതാണ്, ആർക്കൊക്കെ നമ്മുടെ പാഷൻ മനസ്സിലാക്കാൻ സാധിക്കും എന്നുള്ളതാണ്. ഓക്കെ, നമ്മുടെ ഫാമിലി, അതുപോലെ തന്നെ നമ്മുടെ ഫ്രണ്ട്സ്. യെസ്, വെരി ഗുഡ്, വെരി ഗുഡ്. ഹൂ ഈസ് പപ്പൂസ്? പപ്പൂസ് ആരാണ്? പപ്പൂസ് വ്ലോഗ്സ് പേരെന്താണ്? പപ്പൂസ് പേര് ഷഫീറ. ഷഹന ഷഫീറ, ഓക്കെ, ഗ്രേറ്റ് ഷഫീറ, ഗ്രേറ്റ്. ആൻഡ് ഹൂ ഈസ് പപ്പൂസ്? പപ്പൂസ് ആരാണ്? എന്റെ കടുണ്ണി. സോ നമ്മുടെ ഫാമിലി, നമ്മുടെ ഫ്രണ്ട്സ്, അതുപോലെ ടീച്ചേഴ്സ്, വേറെ ആരെങ്കിലും ഉണ്ടോ? നിങ്ങൾക്ക് പറയാം, ചാറ്റ് ബോക്സ് യൂസ് ചെയ്യും, നിങ്ങൾ പറയൂ. നിങ്ങളാണ്, നമ്മൾ ഒരുമിച്ചാണ് പോകുന്നത്. ഞാൻ മാത്രമല്ല ഈ ക്ലാസ് എടുക്കുന്നത്, നമ്മുടെ ലൈഫ് സെഷൻ, ലൈഫിന് വേണ്ടി നമ്മൾ പഠിക്കുമ്പോ ഞാൻ എന്ത് പറയുന്നു എന്നുള്ളതിന് കേൾക്കുന്നതിന് പകരം നിങ്ങളും പറയൂ, നമുക്ക് അതിൽ നിന്ന് മുന്നോട്ട് പോവാം. ഓക്കെ, നിങ്ങൾക്കും പറയാം. ടീച്ചേഴ്സ്,
ഇനി ആരെങ്കിലും? No one. Oh, great. And our partner, relatives, great. And I'm very sorry to say that എനിക്ക് സങ്കടമുണ്ട്. എന്നിരുന്നാലും നമ്മുടെ പാഷൻ കണ്ടെത്താന് നമ്മുടെ ഫാമിലിക്ക് കഴിയില്ല, നമ്മുടെ പാഷൻ കണ്ടെത്താൻ നമ്മുടെ ഫ്രണ്ട്സിന് കഴിയില്ല, നമ്മളെ ടീച്ചേഴ്സിന് കഴിയില്ല, നമ്മളെ പാർട്ണറിനും കഴിയില്ല. നമ്മുടെ പാഷൻ കണ്ടെത്താൻ സാധിക്കുന്നത് എക്സാക്ട്ലി ഷർഫിയ, എക്സാക്ട്ലി നമുക്ക് നമുക്ക് മാത്രമേ നമ്മുടെ പാഷൻ കണ്ടെത്താൻ സാധിക്കുള്ളൂ. കാരണം എന്തിലാണ് നമ്മുടെ കഴിവ് എന്നുള്ളത് നമ്മളെക്കാളും കൂടുതൽ മറ്റൊരാൾക്ക് അറിയാൻ സാധിക്കില്ല. കാരണം മറ്റൊരാൾ കാണുന്നത് ആണ് പുറത്ത് ചെയ്യുന്നതെന്ന് മാത്രമാണ്, നമ്മുടെ ഉള്ളിൽ എന്താന്നുള്ളത് അറിയില്ല. നമ്മളൊരു കാര്യം ചെയ്യുമ്പോൾ ആ ഒരു കാര്യത്തിൽ നമ്മൾ ഹാപ്പി ആണോ, നമ്മൾ ഹാപ്പി ആണ് എന്ന് നമുക്കേ അറിയുള്ളൂ. മറ്റുള്ളവരുടെ മുമ്പിൽ നമ്മൾ ചിരിച്ചൊക്കെ ആ ഐ എം വെരി ഹാപ്പി എന്നൊക്കെ പറഞ്ഞിരിക്കുമ്പോൾ അവർ ഓ ഭയങ്കര സന്തോഷവാനാണല്ലോ. ബാക്കിലെ പെയിൻ അവർക്ക് അറിയില്ലല്ലോ. നമ്മൾ ഫ്രണ്ടില് ചിരിക്കുന്നു, ബാക്കിലെ പെയിൻ എന്താന്ന് അവർക്ക് അറിയില്ല. നമ്മളെ സിറ്റുവേഷൻ കൊണ്ടാണ് നമ്മളത് ചെയ്യുന്നത് എന്ന് അവർക്കറിയില്ല. ഓക്കെ, അപ്പോ നമുക്ക് മാത്രമേ ഉള്ളൂ എന്താണ് നമുക്ക് ഇഷ്ടം, നമുക്ക് എന്താണ് വേണ്ടത് എന്നുള്ളത് നമുക്ക് മാത്രമേ തിരിച്ചറിയാൻ കഴിയുള്ളൂ. ആർ യു എഗ്രി വിത്ത് മീ? എഗ്രി ആണെങ്കിൽ ജസ്റ്റ് ടൈപ്പ് എഗ്രി. എഗ്രി, എഗ്രി, യെസ്, ഗ്രേറ്റ്, താങ്ക് യു, താങ്ക് യു സോ മച്ച്. സോ റൈറ്റ് ഇറ്റ് ഡൗൺ. നിങ്ങൾക്ക് പേപ്പർ ഉണ്ടോ? എല്ലാവരും നല്ല ബുക്കും പെന്നും ഉണ്ടോ? പേപ്പർ ഉണ്ടോ? ബുക്ക് വേണമെന്നില്ല, ജസ്റ്റ് പീസസ് പേപ്പർ ഉണ്ടോ? Do you have a piece of paper with you? Yes, good. And I'm sure that ee oru workshop il ningale note cheyina karyangale ningalku life il use cheyan pattum. Maybe ningalku use cheyan pattum, ningale brothers nu parayan kayyum, allengil ningade kuttikalku parayan kayyum. Maybe ningal oru adhyapikaye aayichu veriyana ennundengil, future ningal oru adhyapikaye aayichu veriyana ennundengil, ningale verum kuttikalku ningalku parayan kayyum. Okay. Okay, thank you. Thank you so much, thank you so much. Okay. അപ്പൊ നമുക്ക് മാത്രമേ നമ്മുടെ പാഷനെ കണ്ടെത്താൻ സാധിക്കുള്ളൂ എന്നുള്ളതാണ്. And how can you realize your passion? എങ്ങനെ നിങ്ങൾക്ക് നിങ്ങളുടെ പാഷനെ കണ്ടെത്താം? എനി ആൻസർ? എങ്ങനെ നിങ്ങൾക്ക് നിങ്ങളുടെ പാഷനെ കണ്ടെത്താം? എനിവൺ? അതറിയാനാണല്ലോ അല്ലേ ഞങ്ങൾ ഈ പ്രോഗ്രാമിലേക്ക് വന്നിരിക്കുന്നത് അല്ലെ? അങ്ങനെയൊക്കെ വിചാരിക്കുന്നവരുണ്ടാവും. No ideas, sir. Okay. Okay, very good. Our interest, very good, very good. Thank you, thank you. Thank you so much, thank you. Okay. Okay, great. Anyway, ee oru session de avasanam idinte answer ningalku kittirikkum. Ningale oru book o penno undennengil adine last ethumbolekku ningalku idinte answer kittirikkum. Okay. Very good. ഓക്കെ ഫൈൻ. സോ നമ്മള് സ്റ്റാർട്ട് ചെയ്യാൻ പോവാണ്. നമ്മള് പാഷനിലേക്ക് എത്തുന്നതിന് മുന്നേ നമ്മൾ അവിടേക്ക് എത്താതിരിക്കാനുള്ള കാരണങ്ങൾ എന്തൊക്കെയാണ് നമ്മൾ ആയി നോക്കണം. ഈവൻ ഒരു ബിസിനസ്, നിങ്ങൾക്ക് ഐ ഡി സി സ്റ്റുഡൻസ് ആണല്ലോ അല്ലെ, എന്റർപ്രണേഴ്സ് സെല്ലിലുള്ള കുട്ടികളല്ലേ? യെസ് ഓർ നോ? എവിടെയാണ് എന്റർപ്രണേഴ്സിന്റെ ഐ ഡി സി സ്റ്റുഡൻസ് ആണോ? യെസ്. ഐ ഡി സി കോർഡിനേറ്റർ ഇവിടെ ഉണ്ടോ? സ്റ്റുഡൻസ് കോർഡിനേറ്റർ ഇവിടെ ഉണ്ടോ? വിസിറ്റർ കോർഡിനേറ്റർ ആരാണ്? നിങ്ങൾ കോർഡിനേറ്റർ ആരാണ്? ഐ ഡി സിയുടെ സ്റ്റുഡന്റ് ഹൈ, ആരാണ് കോർഡിനേറ്റർ? പേരെന്താണ്? ജുൽഫർ. ജുൽഫർ സർ. ജുൽഫർ, ഓക്കെ. ജുൽഫർ, വാട്ട് ഈസ് എന്റർപ്രണർഷിപ്പ്? എന്താണ് എന്റർപ്രണർഷിപ്പ് എന്ന് വെച്ചാൽ ജുൽഫർ എന്താണ് പറയാ? എന്റർപ്രണർഷിപ്പ് എന്ന് പറഞ്ഞാല് നമ്മള് എന്താ പറയാ, സ്വന്തമായിട്ട് ഒരു ബിസിനസ് ചെയ്യുന്ന ആളെ. ഹീസ് ദ ഓൾ ഇൻ ഓൾ ഓഫ് ദ ബിസിനസ്. ഇപ്പൊ നിങ്ങൾക്ക് നല്ലൊരു ഓപ്പർച്യൂണിറ്റി ആണല്ലോ ഐ ഡി സിസ് അല്ലേ. ബിക്കോസ് ഞാനൊരു എന്റർപ്രണർ ആണ് സമയത്ത് എനിക്ക് കോളേജിൽ നിന്ന് ഇങ്ങനെ ഓപ്പർച്യൂണിറ്റി ഒന്നും കിട്ടിയിരുന്നില്ല. എന്ത് ചെയ്യണം, എങ്ങനെ ചെയ്യണം എന്ന് അറിയാതെ ഒരുപാട് വർഷങ്ങൾ എനിക്ക് കളയേണ്ടി വന്നിട്ടുണ്ടായിരുന്നു. ബട്ട് യു ആർ ലക്കി, നല്ലൊരു എന്റർപ്രണർഷിപ്പ് സെൽ എന്ന് പറയുന്ന നല്ലൊരു സെല്ലാണ്. മാക്സിമം നിങ്ങൾ വർക്ക് ചെയ്യുക, ഒരു എന്റർപ്രണർ ആവുക. എന്റർപ്രണർ ആയി കഴിഞ്ഞാലുള്ള ബെനിഫിറ്റ് പറയാതിരിക്കാൻ വയ്യ. അത്രക്കും നല്ലൊരു ബെനിഫിറ്റ് ആണ് എന്റർപ്രണർ ആയാലും. ഓക്കെ, സോ ഐ ലൈക്ക് ദ പീപ്പിൾ, ഐ ലൈക്ക് ദ സ്റ്റുഡൻസ്. സെൽഫ് ആയിട്ട് എന്റർപ്രണർഷിപ്പ് ഇഷ്ടപ്പെടുന്നവർ എനിക്ക് ഇഷ്ടമാണ്. കാരണം ദേ ആർ റെഡി ടു ടേക്ക് റിസ്ക്. റിസ്ക് എടുക്കാൻ തയ്യാറായവരാണ് എന്റർപ്രണേഴ്സ് എന്ന് പറയുന്നത്. ആം ഐ കറക്റ്റ് സിൽവർ? ശരിയാണോ?
Yes, sir. Yes, sir. Okay, what kind of risk? അത് നിങ്ങൾക്ക് യൂസ് ചെയ്യാട്ടോ, എന്ത് തരത്തിലുള്ള റിസ്ക് ആണ് അവർ എടുക്കുക ഓണ്ടർപ്രണേഴ്സ്? കാൽക്കുലേറ്റഡ് റിസ്ക് എടുക്കുള്ളൂ അവർ, കാൽക്കുലേറ്റഡ് റിസ്ക് മാത്രമേ എടുക്കുള്ളൂ. അവർ കാൽക്കുലേറ്റ് ചെയ്യും, ഞാൻ ഇന്ന് ബിസിനസ് സ്റ്റാർട്ട് ചെയ്താൽ ഇത്ര വർഷം കൊണ്ട് എത്ര ഏർണിങ്സ് ഉണ്ടാവും, അല്ലെങ്കിൽ എത്ര എന്ത് ലോസ് വരും, എത്രത്തോളം ലോസ് വരും, എത്ര വർഷം ഞാൻ മുന്നോട്ട് പോകണം, ഇതെല്ലാം ഒരു ഓണ്ടർപ്രണർ കാൽക്കുലേറ്റ് ചെയ്തിട്ടുണ്ടാവും. ഞാൻ ഈ ഓണ്ടർപ്രണർഷിപ്പ് വരാൻ കാരണം IDCയുമായി കണക്ട് ചെയ്തത് കൊണ്ട് മാത്രമാണ്. അതുകൊണ്ട് എനിക്കും ഇഷ്ടമാണ് ഈ ഓണ്ടർപ്രണേഴ്സിന് ക്ലാസ് എടുക്കാനും അതിന്റെ കാര്യങ്ങൾ പറയാനും. ഓക്കെ, സോ നമ്മൾ സ്റ്റാർട്ട് ചെയ്യാണ്. നമ്മൾ പാഷനിലേക്ക് എത്താൻ നമുക്ക് എല്ലാവർക്കും ആഗ്രഹം ഉണ്ടായിരിക്കും, പക്ഷെ എന്തുകൊണ്ട് നമ്മൾ പാഷനിലേക്ക് എത്താതിരിക്കാൻ എന്തൊക്കെയാണ് കാരണങ്ങൾ എന്നുള്ളതാണ് നമ്മൾ ഇനി ഡിസ്കസ് ചെയ്യാൻ പോകുന്നത്. ഫിയർ, പേടി. നമ്മളിപ്പോ ഒരു സേഫ് സോണിലാണ്, നമ്മൾ വളരെ സേഫ് ആയ ഒരു സോണിലാണ് ഇരിക്കുന്നത്. ഇനി പുറത്തോട്ട് ആ പാഷനുമായി ഞാൻ പോവുകയാണ് എന്നുണ്ടെങ്കിൽ എന്റെ ഈ സേഫ് സോൺ ബ്രേക്ക് ചെയ്യേണ്ടി വരും, മേ ബി ഒരുപാട് ആളുകളെ തെറ്റിക്കേണ്ടി വരും, ആരും സപ്പോർട്ടും ഉണ്ടാവില്ല, ഞാൻ ഒറ്റയ്ക്ക് എന്റെ ഇഷ്ടപ്രകാരം പോവുകയാണ് എന്നുണ്ടെങ്കിൽ എന്താകും എന്റെ സ്ഥിതി? അതിലെനിക്ക് വിജയിക്കാൻ കഴിയുമോ? ഉള്ളൊരു പേടിയായിരിക്കും. ആ പേടി നമ്മൾ നമ്മുടെ പാഷനിലേക്ക് എത്താൻ തടസ്സപ്പെടുത്തും. അതുപോലെ ലേസിനെസ്, മടി. നമുക്കൊരു പാഷൻ ഉണ്ട്, നമ്മൾ ആ പാഷനിലേക്ക് എത്തണം എന്നുണ്ടെങ്കിൽ തീർച്ചയായും നമ്മൾ എന്ത് ചെയ്യണം, അതിനുവേണ്ടി വർക്ക് ചെയ്യേണ്ടി വരും, നന്നായിട്ട് വർക്ക് ചെയ്യേണ്ടി വരും. മടിച്ചിരിക്കുകയാണ് എന്നുണ്ടെങ്കിൽ, നമ്മൾ മടിച്ചിരിക്കുകയാണ് എന്നുണ്ടെങ്കിൽ നമ്മൾ ഇവിടെ ഇരിക്കേണ്ടി വരും. ഓക്കെ, എന്റെ ഒരു കൺസേൺ പറയുകയാണെങ്കിൽ, ഒരു ട്രെയിനർ ആവണം, ഒരു പ്രോഗ്രാം കണ്ടക്ട് ചെയ്യണമെന്നുണ്ടെങ്കിൽ എനിക്ക് ഇതുപോലെ ഒരുപാട് വെബിനാർസ് എടുക്കേണ്ടി വരും, വെബിനാർ പ്രിപ്പയർ ചെയ്യേണ്ടി വരും, ഒരുപാട് ബുക്ക്സ് വായിക്കേണ്ടി വരും, റെഫർ ചെയ്യേണ്ടി വരും, ഒരുപാട് സെഷൻസ് അറ്റൻഡ് ചെയ്യേണ്ടി വരും, എന്റേതായ രീതിയിൽ പ്രോഗ്രാംസ് പ്രിപ്പയർ ചെയ്യേണ്ടി വരും, അതിനൊക്കെ എനിക്ക് സമയം വേണ്ടി വരും. അതുകൂടെ തന്നെ ഞാൻ രണ്ട് മൂന്ന് കമ്പനീസ് റൺ ചെയ്യുന്നുണ്ട്, അതിന്റെ കാര്യം നോക്കേണ്ടി വരും. അപ്പോൾ മടിച്ചിരിക്കണമെന്നുണ്ടെങ്കിൽ ഞാൻ അവിടെ ഇങ്ങനെ ഇരിക്കേണ്ടാവും, നിങ്ങളോട് ഇന്ന് സംസാരിക്കാനോ നിങ്ങളെ പോലെ ഒരു കുട്ടികളുമായിട്ട് ഈ ഒരു ടൈം സ്പെൻഡ് ചെയ്യാനോ ഒന്നും എനിക്ക് കഴിയില്ല. സോ മടിച്ചിരിക്കണം എന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നമ്മൾ ആ ഇരുത്ത് ഇങ്ങനെ ഇരിക്കുള്ളൂ, ഒരിക്കലും നമ്മൾ എണ്ണീറ്റ് പോവില്ല. സോ മടി, നമ്മൾ എവിടെയാണോ എത്തേണ്ടത് അവിടേക്ക് എത്താതിരിക്കാനുള്ള മെയിൻ കാരണമാണ് മടി. കാരണം നമ്മൾ എന്ത് ചെയ്യും, അവിടെ ഇരിക്കും, മടിച്ചിരിക്കും, അതൊന്നും ചെയ്യാൻ പിന്നെ ചെയ്യാം, ഒരു മൂടില്ല. ചെറിയൊരു കാരണം മതി നമുക്ക്, ചെറിയൊരു കാരണം മതി, ഇന്നൊരു മൂടില്ല, നാളെ ചെയ്യാം, അല്ലെങ്കിൽ ഓ ഇന്ന് ഭയങ്കര മഴയാണല്ലേ, ഇന്ന് പോകാൻ പറ്റില്ല, നാളെ നോക്കാം, അങ്ങനെയൊക്കെ ആയിരിക്കും നമുക്ക്. അതുപോലെ തന്നെ പ്രൊക്കാസിനേഷൻ, നീട്ടിവെക്കുക, ഇന്ന് ചെയ്യേണ്ട നാളെ ചെയ്യാം. നീട്ടിവെക്കുന്ന എത്ര പേര് ഇവിടെ ഉണ്ട്? പ്രൊക്കാസിനേഷൻ ചെയ്യുന്ന എത്ര ആളുകളുണ്ട് ഇവിടെ? സേസ് പറഞ്ഞോ, പ്രൊക്കാസൻ ചെയ്യുന്നുണ്ടെങ്കിൽ പി എന്ന് ടൈപ്പ് ചെയ്യാം, ഇല്ലെങ്കിൽ എൻ എന്ന് ടൈപ്പ് ചെയ്യാം. യെസ്, PPP, ഐ നോ PPP ആയിരിക്കും അല്ലെ, ഒരു വോയിസ് പറയുകയാണെങ്കിൽ PPP എന്ന് പോവില്ലെ, നമ്മള് ചാറ്റ് ബോക്സിൽ പറയുകയാണെന്നുണ്ടെങ്കിൽ. എക്സാക്ട്ലി. കാരണം പ്രൊക്കാസിനേഷൻ ചെയ്യാത്തവരായിട്ട് ആരും ഉണ്ടാവില്ല. ഈവൻ നിങ്ങളോട് പറയുന്ന ഞാൻ വരെ പ്രൊക്കാസിനേഷൻ ചെയ്യുന്ന ഒരാളായിരുന്നു. നല്ലൊരു എക്സാമ്പിൾ ഞാൻ പറഞ്ഞുതരാം. നമ്മുടെ എക്സാം ടൈമിലേ, നമുക്കിപ്പോ ഒരു എക്സാമിന് ഇപ്പോ വെള്ളിയാഴ്ച ഒരു എക്സാം ആണെന്ന് വിചാരിക്കാം, നമ്മൾ തിങ്കളാഴ്ച മുതൽ പ്ലാൻ ഇടും, ഒരു നാല് മൊഡ്യൂളാണ് പഠിക്കാനുള്ളത്. അപ്പൊ തിങ്കളാഴ്ച ഫസ്റ്റ് മൊഡ്യൂള്, ട്യൂസ്ഡേ സെക്കൻഡ് മൊഡ്യൂള്, വെനസ്ഡേ തേർഡ് മൊഡ്യൂള്, ആൻഡ് തേഴ്സ്ഡേ ഫോർത്ത് മൊഡ്യൂൾ, നാല് മൊഡ്യൂള് തേഴ്സ്ഡേ ആകുമ്പോഴത്തേക്ക് കഴിയും, ഫ്രൈഡേ എക്സാം, വാ ഗ്രേറ്റ്, ഒരു ദിവസം ഒരു മൊഡ്യൂൾ വെച്ച് പഠിക്കും. അപ്പൊ അങ്ങനെ നമ്മൾ തിങ്കളാഴ്ച പഠിക്കാൻ മാറ്റിവെക്കും. ഇനിയിപ്പോ എന്തായാലും തിങ്കളാഴ്ച എനിക്ക് നേരെ വൈകിയതുകൊണ്ട് നമ്മൾ എന്ത് ചെയ്യും, ട്യൂസ്ഡേ മുതൽ നമ്മൾ പഠിക്കാൻ വിചാരിക്കും. ട്യൂസ്ഡേ നമ്മൾ തീരുമാനിക്കും, ട്യൂസ്ഡേ ഒരു മൊഡ്യൂള് അല്ലെങ്കിൽ ഒന്നര മൊഡ്യൂള്, വെനസ്ഡേ ഒന്നര മൊഡ്യൂൾ, അപ്പൊ മൂന്ന് മൊഡ്യൂളായി തേഴ്സ്ഡേ ഒരു മൊഡ്യൂൾ, നമ്മൾ പ്ലാൻ ഒക്കെ ആക്കി. ഓക്കെ, അങ്ങനെ ട്യൂസ്ഡേ നമ്മളെ പുറത്ത് നടക്കൂല, വെനസ്ഡേ ഇന്ന ആകെ രണ്ട് ദിവസമുള്ളൂ അല്ലേ, അപ്പൊ ഇന്ന് രണ്ട് മൊഡ്യൂള്, നാളെ രണ്ട് മൊഡ്യൂള്, വെള്ളിയാഴ്ച നമ്മുടെ എക്സാം തീർക്കും. ഗ്രേറ്റ്. അങ്ങനെ വെനസ്ഡേ പഠിക്കോ, എവിടെ, തേഴ്സ്ഡേ ഉണ്ട് നമ്മളൊരു നാല് മൊഡ്യൂൾ ഒരു പഠിത്തല്ലേ, രാവിലെ മുതൽ ഉച്ച വരെ ഒരു മൊഡ്യൂൾ, ഉച്ച മുതൽ ഒരു മൂന്ന് മണി വരെ അടുത്ത മൊഡ്യൂൾ, 3 to 6 വരെ അടുത്ത മൊഡ്യൂൾ, രാത്രി ഒരു മൊഡ്യൂൾ. ചില ആളുകളുണ്ട് എക്സാം ഉച്ചക്കാണെന്നെങ്കിൽ ലാസ്റ്റ് മൊഡ്യൂൾ ഫ്രൈഡേ രാവിലത്തേക്ക് ആക്കി വെക്കുന്നവരുണ്ടാവും അല്ലേ. ഈ ഒരു സിറ്റുവേഷനിൽ കടന്നു പോയ എത്ര പേര് ഇവിടെ ഉണ്ട് നിങ്ങൾക്ക് പറയാം? എത്ര പേരുണ്ട്? യെസ്, ഞാൻ, ബിക്കോസ് ഞാൻ അങ്ങനെ ആയിരുന്നു, അതുകൊണ്ടാണ്. സോ നമ്മൾ കുറച്ച് സ്ട്രഗിൾ ചെയ്യൂല്ലേ,
ബിക്കോസ് നമ്മൾ അത്യാവശ്യം നമ്മൾ നല്ലോണം സ്ട്രഗിൾ ചെയ്യും. ബിക്കോസ് നമ്മൾ വർക്കിന്റെ എഫേർട്ട് എത്രയായിരിക്കും. ഒരു ദിവസം പഠിക്കേണ്ടത് മീൻസ് 5 ദിവസം കൊണ്ട് പഠിക്കേണ്ട കാര്യം നമ്മൾ ഒരു ദിവസം ആണ് പഠിക്കുന്നത് എന്നുണ്ടെങ്കിൽ അതിന് നമ്മൾ എടുക്കേണ്ട എഫേർട്ട് എത്രയാണ്? എനി വൺ ഒന്ന് അൺമിട്ട് പറയോ, എത്ര എഫേർട്ട് നമ്മൾ എടുക്കേണ്ടി വരും? നിങ്ങൾ അനുഭവിച്ച ആളുകളാണല്ലോ. ഒരാള് അൺമിട്ട് ചെയ്ത് സംസാരിക്കാം, കമോൺ, നിങ്ങൾ സംസാരിക്കൂ, നിങ്ങൾ സംസാരിക്കൂ. നിങ്ങൾക്കില്ല പ്രോഗ്രാം അല്ലേ? ആരും സംസാരിക്കുന്നില്ല. ഞാൻ പേര് വിളിക്കേണ്ടി വരുമോ? ഒരു 4 മടങ്ങ് എടുക്കേണ്ട വരും സാറ്. 4 മടങ്ങ് എടുക്കേണ്ടി വരും അനീസ്. ഓക്കെ, ഈ 4 മടങ്ങ് എടുത്തു കഴിഞ്ഞാല് പേരെന്താണ്? അനീസ്. അനീസ് ആണോ? അനസ്. അനസ്. ഓക്കെ അനസ്, 4 മടങ്ങ് അനസ് എഫേർട്ട് എടുത്തു കഴിഞ്ഞാല് റിസൾട്ട് എന്താണ്? ആ 4 മടങ്ങ് എഫേർട്ട് റിസൾട്ട് ഉണ്ടോ? ആ റിസൾട്ട് കിട്ടില്ല എന്തായാലും. കിട്ടില്ല അല്ലേ? പിന്നെ എന്തിനാണ് അനസ് 4 മടങ്ങ് എഫേർട്ട് എടുക്കുന്നത്? അതോ നമ്മൾ ആ സമയത്ത് കാര്യം ചെയ്യാത്തതിന്റെ ആ ഒരു ബുദ്ധിമുട്ടാണ്? അതെ, അഥവാ കൈൻഡ്ലി ചെയ്യാത്തതിന്റെ ആ ബുദ്ധിമുട്ട്. എക്സാക്ട്ലി. ഇതിപ്പോ നമ്മുടെ ഒരൊറ്റ എക്സാമിന് മാത്രമാണ് നമ്മൾ ഈ ഒരു ബുദ്ധിമുട്ട്, കാരണം 4 മടങ്ങ് എഫേർട്ട് എടുക്കണം. ബട്ട് ആ 4 മടങ്ങ് എഫേർട്ടിനുള്ള റിസൾട്ട് കിട്ടുന്നില്ല. നേരെ മറിച്ച് നിങ്ങൾ ചെയ്യേണ്ട കാര്യങ്ങൾ പ്രോപ്പറായി ചെയ്തിട്ടുണ്ടെങ്കിൽ എഫേർട്ട് കുറവാണ്, റിസൾട്ട് കൂടുതലാണ്. ഒരു ഓണ്ടർപ്രണറിന് വേണ്ട ഒരു കാര്യമാണ് എഫേർട്ട് കുറക്കുന്നു റിസൾട്ട് കൂട്ടുന്നു എന്നുള്ളത്. ഒരു ഓണ്ടർപ്രണറിന് വേണ്ട ഒരു ബേസിക് ക്വാളിറ്റിയാണ്. ഓണ്ടർപ്രണർ അല്ല, ഒരു സക്സസ് ആയ മാൻ നമ്മൾ ലൈഫിൽ വേണ്ട കാര്യമാണ് നമ്മൾ എഫേർട്ട് കുറച്ചിട്ട് റിസൾട്ട് കൂട്ടണം. അവിടെയാണ് നമ്മുടെ കഴിവുള്ളത്. ബിക്കോസ് എന്നെ സംബന്ധിച്ചിടത്തോളം ഞാൻ രാത്രി ട്രാവലിംഗ് ആണെന്നുണ്ടെങ്കിൽ ഞാൻ ഓഡിയോ ബുക്സ് ഓൺ ആക്കിയിടും. ഞാൻ ഓഡിയോ ബുക്സ് കേൾക്കും. വായിക്കുന്ന മീൻസ് ഡ്രൈവിങ്ങിന് വേറെ ഒന്നും കഴിയില്ല. നമ്മൾ പാട്ട് കേൾക്കുന്നതിന് പകരം ഓഡിയോ ബുക്സ് കേൾക്കും, റിസീവ് ചെയ്യും, യൂസ് ചെയ്യും. കാരണം എന്താണ്? എഫേർട്ട് കുറവാണ് പക്ഷെ റിസൾട്ട് കൂടുതലാണ്. അപ്പൊ നിങ്ങളും ചെയ്യത്തേ ഉള്ളൂ. നിങ്ങൾക്ക് റിസൾട്ട് വേണോ? എഫേർട്ട് കുറച്ചിട്ട് റിസൾട്ട് കൂട്ടുക. നമ്മളൊരു പെട്ടെന്ന് ചെയ്യുന്ന കാര്യങ്ങളൊന്നും അതിന്റെ റിസൾട്ട് അധികമായിട്ട് കിട്ടില്ല. പ്രത്യേകിച്ച് എക്സാം എന്താണെങ്കിലും, നമ്മുടെ ബിസിനസ് ആണെങ്കിലും എന്തൊരു കാര്യമാണെങ്കിലും നിങ്ങൾ 4 മടങ്ങ് ചെയ്താൽ അതിന്റെ റിസൾട്ട് കിട്ടണമെന്നുണ്ടെങ്കിൽ അത് വേറെ എന്തെങ്കിലും ആയിരിക്കണം. നമ്മൾ ഗ്രേറ്റ് സക്സസ്, ഹാർഡ് വർക്കിന് ചെയ്യുന്ന ഒരു ഗ്രേറ്റ് സക്സസ് എന്ന് പറയുന്നത് നമ്മൾ ചെയ്യുന്ന കാര്യം പ്രോപ്പറായി ചെയ്യുക, റിസൾട്ട് ഇൻക്രീസ് ചെയ്യിക്കുക എന്നുള്ളതാണ്. ഇനി 4 മടങ്ങ് നിങ്ങൾ രാത്രി വർക്ക് ചെയ്യുകയാണെങ്കിൽ റിസൾട്ട് 8 മടങ്ങ് ആക്കാൻ നിങ്ങൾ കോൺഫിഡന്റ് ആണെങ്കിൽ ഒരു കുഴപ്പമില്ല, നോ പ്രോബ്ലം. നിങ്ങൾ ആ 4 മടങ്ങിന്റെ എഫേർട്ട് നിങ്ങൾക്ക് ട്വൈസ് ആയിട്ട് റിസൾട്ട് കിട്ടുന്നുണ്ട്. നമ്മൾ എപ്പോഴും നോക്കണം, നമ്മൾ എപ്പോഴും എന്ത് ചെയ്യണം, റിട്ടേൺ എന്താണെന്ന് നമ്മൾ എന്ത് ചെയ്യുകയാണെങ്കിലും, വാട്ട് ഈസ് ദ റിട്ടേൺ, എന്താണ് റിട്ടേൺ എനിക്കുള്ളത്? ബിക്കോസ് ഒരു ബുക്ക് വായിക്കുകയാണെങ്കിൽ എന്താണ് ആ ബുക്ക് എനിക്ക് കിട്ടുക? ഈ ഒരു സെഷൻ കേൾക്കുകയാണെന്നുണ്ടെങ്കിൽ 1 hour ഞാൻ സ്പെൻഡ് ചെയ്യുന്നുണ്ട്, എന്താണ് എനിക്ക് കിട്ടുക? ബിക്കോസ് ഐ ആം സ്പെൻഡിങ് 1 hour, എന്റെ ഒരു 1 hour ഞാൻ നിങ്ങളോട് സ്പെൻഡ് ചെയ്യുന്നുണ്ട്. ഞാൻ ചോദിക്കുന്നുണ്ട് വാട്ട് ഈസ് ദ റിസൾട്ട്, എനിക്ക് എന്താണ്? എനിക്കൊരു എക്സ്പീരിയൻസ് ആണ്. നിങ്ങളെ പോലെയുള്ള കുട്ടികളോട് സംസാരിക്കാൻ എനിക്കൊരു എക്സ്പീരിയൻസ് ആണ്. അതുപോലെ തന്നെ എന്റെ ബയോഡേറ്റയിൽ എനിക്ക് ആഡ് ചെയ്യാം. ഞാൻ ഇപ്പൊ ഞാൻ ക്ലാസ് എടുത്തിട്ടുണ്ട്, എനിക്കൊരു എന്റെ ട്രെയിനിങ്ങിൽ ഒരു നമ്പർ കൂടുതൽ ഇൻക്രീസ് ചെയ്യാണ്. ദിസ് ആർ മൈ റിസൾട്ട്. And I'm practicing and I'm becoming better in my training programs, etc. So I have the result. അതുപോലെ തന്നെ നിങ്ങൾക്കും ലൈഫിൽ നിങ്ങൾ എന്ത് ചെയ്യുകയാണെങ്കിലും നിങ്ങൾ റിസൾട്ട് നോക്കണം, റിസൾട്ട് കിട്ടുന്നുണ്ടോ നോക്കണം. Are you agree with me? Agree ആണോ? Are you agree with me? Yes or no? Yes. നിങ്ങൾ നോട്ട് ചെയ്യുന്നുണ്ടോ? കാര്യങ്ങൾ നോട്ട് ചെയ്യുന്നുണ്ടോ? അതോ വെറുതെ കേട്ടിരിക്കണോ? ലിസണേഴ്സ് ടൈപ്പ് 2 or 3? 2 or 3 ആയിട്ടുണ്ടോ? അത് ഇപ്പോഴും 2 നിൽക്കണോ? എല്ലാരും 3 ആണോ 2 ആണോ? നൗ 3. വാ, ഗ്രേറ്റ് ഗ്രേറ്റ്. ഓക്കെ ഓക്കെ. പക്ഷെ 3 listeners ഒരു കുഴപ്പമുണ്ട് കേട്ടോ. 3 listeners ഒരു കുഴപ്പമുണ്ട്. അവര് എഴുതി വെച്ചിട്ടുണ്ടെങ്കിൽ, അവരെന്തെങ്കിലും കാര്യം എഴുതി വെച്ചിട്ടുണ്ടെങ്കിൽ അത് ലൈഫിൽ പ്രാക്ടിക്കൽ ആക്കും. ഓറൽ എഗ്രിമെന്റ് ആണോ റിട്ടൺ എഗ്രിമെന്റ് ആണോ വാല്യൂ ഉള്ളത്? എനി വൺ? ഓറൽ എഗ്രിമെന്റ് ആണോ റിട്ടൺ എഗ്രിമെന്റ് ആണോ? റിട്ടൺ എഗ്രിമെന്റ്. എല്ലായിടത്തും റിട്ടൺ എഗ്രിമെന്റിന്റെ വാല്യൂ ഉള്ളു. നമ്മൾ എഴുതി വെച്ചൊരു കാര്യമാണ്, നമ്മൾ മനുഷ്യന്മാരാണ്. ഇന്ന് കേട്ടിട്ട് മനസ്സിൽ വെച്ച കാര്യം നാളെ വേറെ ഒന്ന് കേൾക്കുമ്പോൾ അത് മാഞ്ഞു പോകും. നമ്മൾ എഴുതി വെക്കുകയാണ് എന്തൊരു കാര്യം, നമ്മുടെ ലൈഫിൽ അപ്ലൈ ചെയ്യേണ്ട ഒരു കാര്യം നമ്മൾ എഴുതി വെക്കുകയാണെന്നുണ്ടെങ്കിൽ അത് അവിടെ ഉണ്ടാവും. സോ റൈറ്റ് ഇറ്റ് ഡൗൺ. അതുകൊണ്ടാണ് നമ്മുടെ ഗോൾസ് എഴുതി വെക്കണം, നമ്മുടെ എയിംസ് എഴുതി വെക്കണം,
നമുക്ക് പ്ലാനിങ് ഉണ്ടാവണം, ടു ഡു ലിസ്റ്റ് ഉണ്ടാക്കണം എന്നൊക്കെ പറഞ്ഞത് എന്തുകൊണ്ടാണ്? റിട്ടേൺ ഈസ് റിട്ടേൺ, അത് എഴുതുമ്പോൾ നമ്മൾ അതിന് വാല്യൂ കൂടുതലാണ്. ഓക്കെ, സോ അതിലേക്ക് ഞാൻ പോകുന്നില്ല. നെക്സ്റ്റ്, ലാക്ക് ഓഫ് ഇൻട്രസ്റ്റ്. ലാക്ക് ഓഫ് ഇൻട്രസ്റ്റ്, താല്പര്യക്കുറവുണ്ടായിരിക്കും. കാരണം നമ്മുടെ പാഷൻ, ഇപ്പൊ നിങ്ങൾക്ക് എനിവൺ, ഒരാള് നിങ്ങളുടെ പാഷൻ പറയോ, ഇവിടെ ഒരാളെ പാഷൻ പറയോ, എനിവൺ പ്ലീസ് കം ഓൺ. ഒരുപാട് പേര് പാഷൻ ഉണ്ട് എന്ന് പറഞ്ഞല്ലോ. ഒരു പാഷൻ, ടീച്ചിങ്. ഓക്കെ, ടീച്ചിങ്. ടീച്ചിങ് പപ്പൂസിന്റെ പേര് സഫീറ. സഫീറ ആണോ? ഓക്കെ, സഫീറക്കൊരു ടീച്ചർ ആവണം, റൈറ്റ്? ഒരു ടീച്ചർ ആവണം. ആൻഡ് സുൽഫർ ഫോട്ടോഗ്രാഫി, റൈറ്റ്? താങ്ക് യു. അപ്പോ സഫീറക്ക് ഒരു ടീച്ചർ ആണെന്നുണ്ടെങ്കിൽ വെറും ടീച്ചർ ആണോ സഫീറ ആവേണ്ടത്, അതോ എന്തെങ്കിലും സ്പെസിഫിക് ഉണ്ടോ? ടീച്ചർ എന്ന് പറഞ്ഞ ഒരു ടീച്ചർ ആണോ ആവേണ്ടത്? ദേർ ഇസ് എനി സ്പെസിഫിക് ആയിട്ടുണ്ടോ? എന്ത് ടീച്ചർ ആവണം, എങ്ങനത്തെ ടീച്ചർ ആവണം? എനിവൺ? Assistant professor. Assistant professor in which department, which subject? നമ്മളൊരു കാര്യം പറയുമ്പോൾ ട്രാവൽ ഫോട്ടോഗ്രാഫർ, ഗ്രേറ്റ്, എക്കണോമിക്സ്, അങ്ങനെ പറയണം. നമ്മൾ ഒരിക്കലും ടീച്ചർ എന്ന് പറയരുത്. ഐ വാണ്ട് ടു ബിക്കം ആൻ അസിസ്റ്റന്റ് പ്രൊഫസർ ഇൻ എക്കണോമിക്സ്, അങ്ങനെ പറയണം. ഒരിക്കലും ഫോട്ടോഗ്രാഫർ എന്ന് പറയരുത്. ഐ എ ട്രാവലർ ഫോട്ടോഗ്രാഫർ. ഐ എ ട്രാവലർ ഫോട്ടോഗ്രാഫർ ബിക്കോസ് ഞാൻ എന്ത് ചോദിക്കുമ്പോൾ, ഐ എം എ പേഴ്സണൽ ട്രാൻസ്ഫോർമേഷൻ കോച്ച്. ഞാനൊരു പേഴ്സണൽ ട്രാൻസ്ഫോർമേഷൻ കോച്ച് എന്നാ പറയാം. 2013 ഞാൻ പറയാം, ഐ എം എ ഓണ്ടർപ്രണർ ഓഫ് ഇലക്ട്രിക്കൽ കമ്പനി. ഒരു ഇലക്ട്രിക്കൽ കമ്പനീന്റെ ഓണർ ആണെന്ന് പറയും. ഓരോ ടൈമിൽ നമ്മൾ ഡെസിഗ്നേഷൻ മാറിക്കൊണ്ടിരിക്കും, നമ്മളെ ആഗ്രഹങ്ങൾക്ക് അനുസരിച്ചിട്ട്. നമ്മൾ സ്പെസിഫിക് ആയിരിക്കണം, നമ്മൾ എപ്പോഴും സ്പെസിഫിക് ആയിരിക്കണം. ഓക്കെ, ഇപ്പോ സഫീറ ഒരു ടീച്ചർ ആണെന്ന് വിചാരിക്കാം. സഫീറ ഒരു അസിസ്റ്റന്റ് പ്രൊഫസർ ആയിട്ട് ഒരു കോളേജിൽ വർക്ക് ചെയ്യാണ്. അപ്പൊ ആ കോളേജില് what is that? Endil message varunnundo? Yes. Do you want a break? What is that? Break vaano? Do you want a break? Break vaano ningalku? What's happening? If you need a break, you can ask me. Okay, no problem. No worries. Today is Sunday, I'm totally free today. So I'm ready to talk with you. Okay, fine. Okay, thank you. So, Safira, ഒരു അസിസ്റ്റന്റ് പ്രൊഫസർ ആയിട്ട് ഒരു കോളേജിൽ വർക്ക് ചെയ്യാണ്. ജസ്റ്റ് തിങ്ക് വാട്ട് ഐ എം സേയിങ്. ഓക്കെ സഫീറ, ജസ്റ്റ് തിങ്ക്. ആൻഡ് സഫീറക്ക് ഒരു ചാൻസ് കിട്ടാണ്, ഒരു ഇന്റർനാഷണൽ പേപ്പർ, എക്കണോമിക്സുമായി ബന്ധപ്പെട്ട് ഒരു ഇന്റർനാഷണൽ പേപ്പർ സബ്മിറ്റ് ചെയ്യാൻ, ഒരു ഇന്റർനാഷണൽ പേപ്പർ പ്രസന്റ് ചെയ്യാൻ ഒരു അവസരം കിട്ടുകയാണ്. മേ ബി ഇറ്റ്സ് ഇൻ ആൻ അമേരിക്ക, യുണൈറ്റഡ് സ്റ്റേറ്റ്സ് ഓഫ് അമേരിക്ക. ആൻഡ് യു ആർ ഗോയിങ് ദേർ ആൻഡ് യു ആർ പ്രസന്റിങ് യുവർ പ്രസന്റേഷൻ. ആൻഡ് ഒരുപാട് ആളുകൾ സഫീറാന്റെ മുമ്പിൽ ഇന്ന് ഇരിക്കുന്നുണ്ട്. ഒരുപാട് ഫേമസ് ആയ ഒരുപാട് പി എച്ച് ഡിക്കാരൊക്കെ ഇരിക്കുന്നുണ്ട്. ആൻഡ് ദേ ആർ ഗിവിംഗ് എ ലോട്ട് ഓഫ് അപ്രീസിയേഷൻ ആഫ്റ്റർ പ്രസന്റിങ്. ലോട്ട് ഓഫ് ഗുഡ് ഫീഡ്ബാക്ക് ആണ് സഫീറക്ക് കിട്ടുന്നത്. ആ സമയത്ത് എന്തായിരിക്കും സഫീറാന്റെ മനസ്സിലുള്ളത്? ക്യാൻ യു എക്സ്പ്ലെയിൻ? എന്തായിരിക്കും, എത്രത്തോളം ഹാപ്പി ആയിരിക്കും സഫീറ? നല്ല ഹാപ്പി ആയിരിക്കും. ആ സിറ്റുവേഷൻ മനസ്സിൽ കണ്ടോ? അതെ, ഹാപ്പി ആയിരിക്കും, കൂടുതൽ സന്തോഷം ഉണ്ടാവും. നമ്മൾ എന്തെങ്കിലും അച്ചീവ് ചെയ്താൽ ഒരു ഹാപ്പിനെസ് ഉണ്ടാവുമല്ലോ, നമുക്ക് നല്ലൊരു ഫീഡ്ബാക്ക് കിട്ടുമ്പോ. ഗ്രേറ്റ്, ഗ്രേറ്റ്, വെരി ഗ്രേറ്റ്. ഓക്കെ, അപ്പോ സഫീറ അമേരിക്കയിലേക്ക് എത്തണം എന്നുണ്ടെങ്കിൽ സഫീറക്ക് ആദ്യം എന്ത് ചെയ്യണം? ഫസ്റ്റ് ഡിഗ്രി കംപ്ലീറ്റ് ചെയ്യണം, അതിൽ ബി എഡ് സ്പെഷ്യലൈസ് ചെയ്തിട്ട് പി ജി എടുക്കേണ്ടി വരും. പി ജി കഴിഞ്ഞിട്ട് അധ്യാപകനായി വർക്ക് ചെയ്യേണ്ടി. ആ, നോ പ്രോബ്ലം, ഞാൻ ബേസിക്കലി പറഞ്ഞു വരാണ്. ഓക്കെ, ബേസിക്കലി പറഞ്ഞുതരാം. വെരി ഗുഡ്, വെരി ഗുഡ്. അപ്പൊ അങ്ങനെ പി എച്ച് കഴിഞ്ഞ് അതിനുമായി ബന്ധപ്പെട്ട എക്സാംസ് എഴുതണം, കോളേജിൽ കയറണം. കോളേജിൽ കയറി ആ ഒരു സബ്ജക്റ്റില് സഫീറ ബെസ്റ്റ് ആവണം, അതിൽ റിസർച്ച് നടത്തണം, മേ ബി ഡോക്ടറേറ്റ് എടുക്കേണ്ടി വരും. എന്നിട്ട് അമേരിക്കയ്ക്കുള്ള ഇന്റർവ്യൂ, മീൻസ് വിസക്ക് ഇന്റർവ്യൂ ഉണ്ട്, ഇന്റർവ്യൂ അറ്റൻഡ് ചെയ്യേണ്ടി വരും. അപ്പൊ സഫീറിന്റെ ആഗ്രഹം എന്ന് പറയുന്നത് പേപ്പർ പ്രസന്റ് ചെയ്യലാണ് പാഷൻ എന്നുണ്ടെങ്കിൽ, ഈ പാഷനിലേക്ക് എത്തണം എന്നുണ്ടെങ്കിൽ ദേർ ആർ സെവറൽ സ്റ്റെപ്സ്, ഒരുപാട് സ്റ്റെപ്സ് ഉണ്ട്. അപ്പൊ ഈ സ്റ്റെപ്സ് ഒക്കെ മുന്നോട്ട് പോകണം എന്നുണ്ടെങ്കിൽ, ഇതിനൊരു ഇൻട്രസ്റ്റ് ഇല്ല എന്നുണ്ടെങ്കിൽ ഒരിക്കലും നമ്മൾ ആ ഫൈനൽ സ്റ്റേജിലേക്ക് എത്തില്ല. മനസ്സിലായോ? യു ഗോട്ട് ഇറ്റ്? വാട്ട് ഈസ് ഇൻട്രസ്റ്റ്? എല്ലാവർക്കും മനസ്സിലായോ എന്താണ് ലാക്ക് ഓഫ് ഇൻട്രസ്റ്റ്?
അതുപോലെ നമ്മൾ ഫോട്ടോഗ്രാഫർ പറഞ്ഞല്ലേ, ഫോട്ടോഗ്രാഫർ പറഞ്ഞിട്ടുണ്ട് ലാക്ക് ഓഫ് സെൽഫ് റിയലൈസേഷൻ. ഇത് പറഞ്ഞപോലെ ടീച്ചർ ആവണം, എന്ത് ടീച്ചർ ആവണം, ഫോട്ടോഗ്രാഫർ ആവണം, എന്ത് ഫോട്ടോഗ്രാഫർ ആവണം, എന്റെ ഉള്ളിൽ എന്ത് ഫോട്ടോഗ്രാഫി ആണ് ഉള്ളത്, ട്രാവൽ ഉണ്ട്, വൈൽഡ് ഉണ്ട്, മേ ബി വെഡിങ് ഉണ്ട്, അതുപോലെ സംതിങ് ഡിഫറെന്റ് കൈൻഡ്സ് ഓഫ് ഫോട്ടോഗ്രാഫീസ് ആണ്. അപ്പൊ ഏത് ടൈപ്പ് ആവണം എന്നുള്ളത് നമുക്കറിയണം. അപ്പൊ നമ്മൾ മനസ്സിലാക്കണം സെൽഫ് റിയലൈസേഷൻ ആണ്, എന്റെ പാഷനിൽ എന്റെ സ്കിൽ എന്താണ്, ഏത് മേഖലയിലാണ് എനിക്ക് ഇഷ്ടം, ഏത് മേഖലയിൽ പോവാനാണ് ഞാൻ ആഗ്രഹിക്കുന്നത്, അത് നമുക്ക് തിരിച്ചറിയണം. അപ്പൊ സെൽഫ് റിയലൈസേഷൻ ഈസ് ബെസ്റ്റ്. നമ്മൾ മനസ്സിലാക്കിയിട്ടില്ലെങ്കിൽ ഫോട്ടോഗ്രാഫി ആവണം എന്ന് ജുൽഫർ വിചാരിച്ചിട്ട് ഞാൻ ഒരു ഫോട്ടോഗ്രാഫർ ആവണമെന്ന് വിചാരിച്ചിട്ട് ഇരിക്കുകയാണ്, പിന്നെ ജുൽഫർ എന്തായാലും ഞാൻ എന്തിലും ഫോട്ടോഗ്രാഫർ ആവും, കുറെ കാലം വൈൽഡിൽ പോകും, ഐ വൈൽഡ് പോരാ, പിന്നെ ട്രാവലിൽ പോകും, ഐ ട്രാവലിൽ പോരാ, പിന്നെ വെഡിങ്ങിന് പോകും, അത് പോരാ. ബിക്കോസ് നമ്മൾ സ്പെസിഫിക് ആയിട്ട് ഒരു സ്റ്റേജിൽ നിൽക്കുകയാണെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഒരു 3 years മിനിമം ആണ് ഒരു മേഖലയിൽ നമ്മൾ ക്ലിക്ക് ആവാൻ. 3 years മിനിമം ആണ്, 5 years ആണ് പറയുന്നത്, 3 years മിനിമം ആണ്, എന്നാൽ മാത്രം നമ്മൾ ആ മേഖലയിൽ. അപ്പൊ നമ്മൾ അതിൽ സ്റ്റിക്ക് ഉണ്ടാ, നമ്മൾ 1 year ട്രാവൽ എടുത്തു, ബാക്കി നെക്സ്റ്റ് 1 year നമ്മൾ വൈൽഡ് എടുത്തു, ഒരു കാര്യമല്ല, നമ്മുടെ ഫീൽഡ് നമ്മൾ മാറിപ്പോവാണ്. ഓക്കെ, അപ്പൊ നമ്മൾ സ്റ്റിക്ക് ആയിരിക്കണം, നമുക്ക് എന്താണ് ആഗ്രഹം നമ്മൾ സ്റ്റിക്ക് ഓൺ ചെയ്തിരിക്കണം, അതിൽ നമ്മൾ മൂവ് ചെയ്തുകൊണ്ടിരിക്കണം. ഓക്കെ, ഗ്രേറ്റ്. നോ ഐഡിയ അബൌട്ട് ദ പ്ലഷർ. ഇപ്പോ സഫീറ ആ ഒരു സ്റ്റേജിൽ, ആ ഒരു പ്ലാറ്റ്ഫോമിൽ നിന്ന് പറയുമ്പോ ആ ഒരു ഫീഡ്ബാക്ക് കിട്ടുമ്പോൾ സന്തോഷം എന്താണെന്നുള്ളത് ഇപ്പൊ സഫീറക്ക് അറിയില്ല. ഞാനത് പറഞ്ഞപ്പോഴല്ലേ സഫീറക്ക് മനസ്സിലായത്, യെസ് ഓർ നോ? യെസ് അല്ലേ? നമ്മുടെ എല്ലാവരും പ്രശ്നം അതാണ്, നമ്മുടെ പാഷനിൽ നമ്മൾ എത്തിക്കഴിഞ്ഞാൽ നമ്മൾ എത്രത്തോളം ഹാപ്പിയാണ് എന്നുള്ളത് നമുക്കറിയില്ല. അപ്പോഴത്തെ ഒരു പ്രഷർ, നമ്മുടെ സന്തോഷം എന്താണെന്ന് നമുക്കറിയില്ല. ഈവൻ ഞാൻ ട്രെയിനിങ് എടുക്കുമ്പോൾ എനിക്ക് ഇങ്ങനെ ക്ലാസ് എടുക്കാൻ എനിക്ക് വലിയ ആഗ്രഹമായിരുന്നു. എന്റെ ഫസ്റ്റ് സെഷൻ കഴിഞ്ഞ് ഒരുപാട് ഫീഡ്ബാക്ക് കിട്ടിയപ്പോഴെ ഹാപ്പിനെസ് ഞാൻ അപ്പോഴാണ് മനസ്സിലാക്കിയത്. ഞാൻ പിന്നെ വൈകിപ്പോയി, ഇത് എനിക്ക് മുന്നേ അറിഞ്ഞിരുന്നെങ്കിൽ ഞാൻ കുറച്ചും കൂടി മുന്നേ ഈ ഒരു ഫീൽഡിലേക്ക് വന്നിരുന്നു എന്നുള്ളത് ഞാൻ ആലോചിച്ചു പോയിരുന്നു. അത് ഇനി ഉള്ള കുട്ടികൾക്ക്, എന്നെ അറിയുന്ന നമ്മുടെ സെഷൻ കേൾക്കുന്ന കുട്ടികൾക്ക് ഒരിക്കലും അങ്ങനെ സംഭവിക്കരുത്. അവരറിയണം അവർ എത്തേണ്ട സ്ഥാനത്ത് അവർ എത്തിക്കഴിഞ്ഞാൽ അവരനുഭവിക്കുന്ന സന്തോഷം, അവർ കടന്നു പോകുന്ന ആ ഒരു ഫീലിങ്സ്, അവരുടെ ആ ഒരു അനുഭൂതി എന്താണെന്നുള്ളത് അവർ മനസ്സിലാക്കണം. അതുകൊണ്ടാണ് ഞാൻ ഈ ഒരു എക്സാമ്പിള് നിങ്ങളിൽ നിന്ന് തന്നെ എടുത്ത് നിങ്ങൾക്ക് പറഞ്ഞുതരുന്നത്. ഞാൻ ഈ സഫീറാനെ പറയുമ്പോ നിങ്ങൾ ഓരോരുത്തരും നിങ്ങളെ പേര് പറഞ്ഞ് നിങ്ങളുടെ പാഷൻ എന്താണോ അതിന്റെ എക്സ്ട്രീം ലെവലിൽ ചിന്തിച്ചിട്ട് ആ ലെവലിൽ നിങ്ങൾ കാണാം. നിങ്ങൾ അങ്ങനെ ചെയ്യുന്നുണ്ടോ? ഞാൻ എക്സാമ്പിൾ പറയുമ്പോൾ നിങ്ങൾ നിങ്ങളുടെ രീതിയിൽ കണക്ട് ചെയ്യുന്നുണ്ടോ? കണക്ട് ചെയ്യുന്നുണ്ടെങ്കിൽ ജസ്റ്റ് ഒന്ന് സി ടൈപ്പ് ചെയ്യൂ. ഞാൻ നിങ്ങളുടെ ലൈഫുമായി, ഞാൻ പറയുന്ന ഓരോ കാര്യങ്ങളും നിങ്ങളുടെ ലൈഫുമായി കണക്ട് ചെയ്യണം ഞാൻ പറഞ്ഞിട്ടുണ്ട്. ലൈഫുമായി കണക്ട് ചെയ്താൽ മാത്രമേ നിങ്ങൾക്ക് കിട്ടുള്ളൂ. സി, വൗ, ഗ്രേറ്റ്, I'm very happy. You are very, very excellent team. And you are very active participants. എനിക്ക് ഒരുപാട് സന്തോഷം. എനിക്ക് ഇങ്ങനെ ആക്റ്റീവ് ആയ കുട്ടികളെ കാണുക, കിട്ടുക, എനിക്ക് ഭയങ്കര ഹാപ്പിയാണ്. കാരണം ഞാൻ എത്ര നേരം ആണെങ്കിലും ഇങ്ങനത്തെ ആക്റ്റീവ് ആയവരോട് സംസാരിച്ചിരിക്കും. നിങ്ങൾക്ക് എന്തെങ്കിലും എന്റെ കയ്യിൽ നിന്ന് കിട്ടണമെന്നുണ്ടെങ്കിൽ ഞാൻ തരും. കാരണം അറിവ് പകർന്നു കൊടുത്താൽ മാത്രമല്ലോ അത് വർദ്ധിക്കുള്ളൂ. നമുക്കുള്ളത് കാരണം നമ്മൾ പറഞ്ഞു കൊടുക്കുക, വീണ്ടും നമ്മൾ ഇൻക്രീസ് ചെയ്യും. കാരണം എന്താണ്, നിങ്ങളുടെ പറഞ്ഞ കാര്യങ്ങൾ വീണ്ടും എനിക്ക് നിങ്ങളോട് പറയാൻ കഴിയില്ലല്ലോ. അപ്പൊ ഞാൻ എന്ത് ചെയ്യണം? അപ്ഗ്രേഡ് ചെയ്യണം. ഞാൻ അതിനുവേണ്ടി അപ്ഗ്രേഡ് ചെയ്യും. ഓക്കെ, അപ്പൊ നിങ്ങൾ അങ്ങനെ തന്നെയാണ്. നിങ്ങൾക്ക് കിട്ടിയ അറിവ് നിങ്ങൾ ഷെയർ ചെയ്ത് കൊടുക്കുക. ഇവിടുന്ന് കിട്ടിയ കാര്യങ്ങൾ നിങ്ങളെ ബ്രദേഴ്സിനോ സിസ്റ്റേഴ്സിനോ കസിൻസിനോ ആർക്കാണ് നിങ്ങൾ പറഞ്ഞു കൊടുക്കുക? നിങ്ങൾ പറഞ്ഞു കൊടുക്കുക. മേ ബി നിങ്ങളുടെ ഒരു വാക്ക് കൊണ്ട് അവരുടെ ലൈഫിൽ ഒരു മാറ്റം വന്നു കഴിഞ്ഞാൽ അവർ നിങ്ങളോട് എപ്പോഴും നന്ദിയുള്ളവരായിരിക്കും. അവരുടെ ആ വാക്ക് നിങ്ങളെ വളരെയധികം സന്തോഷവാനാകും. എനിക്കറിയാം, ഞാൻ അനുഭവിച്ചുകൊണ്ടിരിക്കുന്ന ഓരോ കാര്യങ്ങളാണ്. എന്റെ ഓരോ സ്റ്റുഡൻസ് വന്ന് ഓരോ കാര്യങ്ങൾ പറയുമ്പോൾ, ഓരോ ലൈഫിൽ വരുന്ന ഒരു മാറ്റങ്ങൾ ഞാൻ കണ്ടറിയുമ്പോൾ എത്രത്തോളം സന്തോഷമാണ് എന്റെ ഉള്ളിൽ നിന്നത് പറഞ്ഞെടുക്കാൻ കഴിയില്ല. അപ്പൊ നിങ്ങളും ആ ഒരു സന്തോഷം മനസ്സിലാക്കുക. ഓക്കെ, ഗോൾ, നമ്മുടെ ലക്ഷ്യം. ഇപ്പോ ഫോട്ടോഗ്രാഫി എന്ന് പറഞ്ഞു ജുൽഫർ, ഒരു ട്രാവൽ ഫോട്ടോഗ്രാഫി ആവണം. ജുൽഫർ ഇവിടെ ഉണ്ട്, ജുൽഫർ എന്നല്ല പേര്, ജുൽഫർ ട്രാവൽ ഫോട്ടോഗ്രാഫിയാണ് ജുൽഫർക്ക് ആഗ്രഹം അല്ലേ? ഓക്കെ, എന്ത് ടൈപ്പ് ഓഫ് ട്രാവലിംഗ് ആണ്, അല്ലെങ്കിൽ എവിടെയാണ് ട്രാവൽ ചെയ്യാൻ ആഗ്രഹം, എവിടെ എത്താനാണ് ആഗ്രഹം? ആദ്യം ഇന്ത്യ മൊത്തം കവർ ചെയ്യണം, പിന്നെ ഔട്ട് ഓഫ് ഏഷ്യ, അങ്ങനെ കുറെ കൺട്രീസ് പോകണമെന്നാണ്. കേരളയിൽ എവിടെ?
കേരളയില് എല്ലാം ഓൾ ഓവർ കേരള ഫസ്റ്റ് എവിടെ പോകും ഫസ്റ്റ് ഫോട്ടോ കേരളം എവിടുന്ന് എടുക്കും ഫസ്റ്റ് വയനാട് സർ വയനാട് വയനാട് എവിടുന്ന് ഏത് സ്പോട്ടിൽ നിന്ന് എടുക്കും വയനാട് അങ്ങനെ വെച്ചാ വയനാട് ഡിസ്ട്രിക്ട് ഫുള്ള് കവർ ചെയ്യും വയനാട് ജസ്റ്റ് ഫസ്റ്റ് വയനാട് ഡിസ്ട്രിക്ട് കയറി കഴിഞ്ഞാൽ ഫസ്റ്റ് പിക്ക് എടുക്കുന്ന സ്പോട്ട് ഏതായിരിക്കും അങ്ങനെ വെച്ചാല് ഞാൻ പറഞ്ഞില്ലേ ഞാന് മൊത്തം പ്ലേസസ് കവർ ചെയ്യണതല്ല ഇലക്ടാണ് വയനാട് വയനാട് എത്തിക്കഴിഞ്ഞാല് ഇപ്പൊ ഇന്ത്യയിൽ നിന്ന് റിഫർ കേരളമായി കേരളത്തിൽ നിന്ന് റിഫർ വയനാടായി വയനാടിൽ നിന്ന് ഫസ്റ്റ് ഫോട്ടോ എടുക്കുന്ന പ്ലേസ് ഏതാണ് വയനാട് ഒരുപാട് സ്ഥലപ്പെട്ട സുത്തമ്പത്തേരി മാനന്തവാടി ഒരുപാട് ഉണ്ടല്ലോ മേപ്പാടി അവിടുന്ന് എവിടുന്നാണ് സുൽഫർ ഫസ്റ്റ് ഫോട്ടോ എടുക്കുന്നത് വയനാട് ഒരു വൈൽഡ് ലൈഫ് സാങ്ച്വറി ഉണ്ട് ഒരുപാടുണ്ട് അവിടുന്ന് എങ്ങനെ ഏതാണ് സ്പെസിഫിക് ആയിട്ട് പറയൂ കാര്യമുണ്ട് അതുകൊണ്ടാണ് ഞാൻ പറയുന്നത് കുറുവാദ്വീപ് പറഞ്ഞൊരു പ്ലേസ് ഉണ്ട് വയനാട് കുറുവാദ്വീപ് അല്ലേ കുറുവാദ്വീപ് പിന്നെ പൂക്കോട്ടേക്ക് നോ പ്രോബ്ലം നോ പ്രോബ്ലം കുറുവാദ്വീപ് ഓക്കെ കുറുവാദ്വീപ് എല്ലാവർക്കും അറിയോ എസ് പറഞ്ഞോ കുറുവാദ്വീപ് എല്ലാവർക്കും അറിയോ അറിയുന്നുണ്ടെങ്കിൽ ജസ്റ്റ് ഒന്ന് എസ് പറയൂ യെസ് കേട്ടിട്ടുണ്ട് കുറുവാദ്വീപ് ഈസ് എ പ്ലേസ് ഇൻ വയനാട് പോവാൻ കഴിയുന്നവരൊക്കെ പോകണം നല്ലൊരു പ്ലേസ് ആണ് ഓക്കെ ജസ്റ്റ് നിങ്ങൾ ഗൂഗിൾ ചെയ്ത് നോക്കാം കുറുവാദ്വീപ് ഓക്കെ സോ സുൽഫറ് നമ്മുടെ ഗോൾ എന്താണ് ഗോൾ എന്ന് നിങ്ങൾക്ക് മനസ്സിലാക്കി തരാൻ ഞാൻ ഇങ്ങനെ സുൽഫറിനെ കൊണ്ട് പറയിപ്പിച്ചത് സുൽഫർ പറഞ്ഞ എന്താണ് ഫോട്ടോഗ്രാഫി ട്രാവൽ ഫോട്ടോഗ്രാഫി ആവണം ഇന്ത്യ മൊത്തം പിന്നീട് എന്ത് ചെയ്യണം ഔട്ട് ഓഫ് കൺട്രി എന്ന് പറഞ്ഞു ഈ ഔട്ട് ഓഫ് കൺട്രി എന്നാണ് അൾട്ടിമേറ്റ് എയിം എന്ന് പറയുന്നത് പുറത്ത് രാജ്യങ്ങളിൽ പോയിട്ട് കവർ ചെയ്യുന്ന അൾട്ടിമേറ്റ് എയിം പക്ഷെ ആ അൾട്ടിമേറ്റ് എയിമിലേക്ക് നമുക്ക് എത്ര നമുക്ക് ഒരു സ്പെസിഫിക് ആയ ഗോൾ വേണം നമുക്ക് സ്പെസിഫിക് ആയ ഗോൾ എന്ന് പറയുന്നത് ഫസ്റ്റ് ഇന്ത്യ മൊത്തം എന്നാണ് ഇന്ത്യ മൊത്തം സുൽഫർ ഒരു ദിവസം കൊണ്ട് കവർ ചെയ്യാൻ കഴിയില്ല സുൽഫറിന് സ്റ്റാർട്ടിംഗ് പോയിന്റ് വേണം എവിടെ സ്റ്റാർട്ട് ചെയ്യും നമ്മളെല്ലാവരുടെ പ്രശ്നം അതാണ് നമ്മൾ എവിടെ തുടങ്ങും എന്നുള്ളതാണ് അത് ആലോചിച്ച് നമ്മൾ ഒരുപാട് സമയം കളയും ഇന്ത്യ മൊത്തം കേരളം ഇപ്പൊ സുൽഫർ എത്ര സമയം കൊണ്ടാണ് ഇന്ത്യ എന്ന് പറഞ്ഞ് അത് എന്ത് ചെയ്തു കേരളത്തിലേക്ക് എത്തി കേരള എന്ന് പറഞ്ഞത് വയനാട്ടിലെത്തി ഓ എല്ലാ വയനാട് എന്ന് പറഞ്ഞ അവസാനം കുറുവാദ്വീപിലേക്ക് എത്തി കുറുവാന്ന് കഴിഞ്ഞ അവസാനം എവിടെ നമ്മളെ പൂക്കോട് പൂക്കോട്ടിലേക്കിലേക്ക് എത്തി അല്ലേ അപ്പൊ ഇപ്പൊ എന്താണ് സുൽഫറിന് സ്റ്റാർട്ടിങ് എവിടെയാണ് കുറുവാദ്വീപ് നേരെ കുറുവാദ്വീപ് പോകുന്നു ഫോട്ടോ എടുക്കുന്നു നെക്സ്റ്റ് പൂക്കോട്ട് അല്ലെ സോ നമ്മുടെ ഗോൾ സെറ്റ് ആണ് കുറുവ പൂക്കോട്ട് കഴിഞ്ഞു ഇനി അടുത്തത് ഇതുപോലെ പ്ലാൻ ചെയ്യാം സ്പെസിഫിക് ആയിട്ട് പ്ലാൻ ചെയ്യാം ദാറ്റ് ഈസ് ഗോൾ നമുക്ക് സ്പെസിഫിക് ആയിട്ട് ഗോൾ ഇല്ലെങ്കിൽ നമ്മൾ പാഷനിലേക്ക് എത്തൂല ഇപ്പൊ സുൽഫറിന്റെ പാഷൻ എന്ന് പറയുന്നത് എന്താണ് ഒരു ഔട്ട് ഓഫ് കൺട്രി ട്രാവൽ ഫോട്ടോഗ്രാഫി ആണെന്നാണ് പക്ഷെ ഗോൾ ഒന്നുമില്ല എവിടെ തുടങ്ങും എങ്ങനെ തുടങ്ങും എന്തൊക്കെ നേടിയെടുക്കും എന്നുള്ളതിനൊരു ഗോൾ ഇല്ലാതിരുന്നാൽ ആവുമോ ഇല്ലയോ സുൽഫർ ഫോട്ടോഗ്രാഫർ ആവോ ഇല്ലയോ യെസ് ഓർ നോ ഷുവർ ആയിട്ടോ സാർ ഷുവർ ഐ വിൽ ഇങ്ങനെ ഈ ഗോൾ ഇല്ലെങ്കിൽ ആവുമോ ഇല്ല സാർ ഗോൾ ഇല്ലെങ്കിൽ എവിടെ എത്താൻ പറ്റില്ല ഇല്ല അപ്പൊ ഇനി ഇത് സ്പെസിഫിക് ആണെന്നുണ്ടെങ്കിൽ കുറുവാദ്വീപിൽ സുൽഫർ എന്ന് പോകുന്നതിന് ഡേറ്റ് കണ്ടെത്തണം പൂക്കോട്ടിൽ എന്ന് പോകുന്നതിന് ഡേറ്റ് കണ്ടെത്തണം അത് കഴിഞ്ഞ് അടുത്തത് എന്ന് പോകുന്ന ഡേറ്റ് കണ്ടെത്തണം അതാണ് നമ്മുടെ ഗോൾ എന്ന് പറയുന്നത് മനസ്സിലായ എല്ലാവർക്കും ക്ലിയർ ആണോ ഞാൻ നിങ്ങളിൽ നിന്ന് എടുത്ത എക്സാമ്പിൾ പറഞ്ഞാൽ നിങ്ങൾക്ക് മനസ്സിലാവാനാണ് ക്ലിയർ ആണെന്നുണ്ടെങ്കിൽ ക്ലിസ്റ്റർ ക്ലിയർ എന്ന് ടൈപ്പ് ചെയ്യാം സി ക്ലിസ്റ്റർ ക്ലിയർ സി യെസ് ഗ്രേറ്റ് ഗ്രേറ്റ് താങ്ക് യു സോ നിങ്ങൾ നിങ്ങളുടെ ലൈഫിൽ കണക്ട് ചെയ്യാം കേട്ടോ എനിക്ക് നിങ്ങൾ എല്ലാവരെയും പേര് പറഞ്ഞ് പറയാൻ കഴിയില്ല നിങ്ങൾ ആക്റ്റീവായിട്ട് ഇവിടെ പറയുന്നവരെ ഞാൻ പറയുന്നേ ഉള്ളൂ ഓക്കെ അപ്പൊ നിങ്ങൾ നിങ്ങളുടെ ലൈഫുമായി കണക്ട് ചെയ്യുക സ്പെസിഫിക് ആയി കൊണ്ടുവരിക ഒന്ന് അച്ചീവ് ചെയ്യുക ഇത് അച്ചീവ് ചെയ്ത് കഴിഞ്ഞാലാണ് നമുക്ക് വീണ്ടും വീണ്ടും നേടിയെടുക്കാനുള്ള ഒരു ആഗ്രഹം കൂടി വരിക ഓക്കെ നിങ്ങൾക്ക് ഇതെല്ലാം നോട്ട് ചെയ്തെടുത്തോ എന്തൊക്കെയാണ് നമ്മളെ റീസൺസ് നമ്മളെ ബാക്കോട്ട് വലിക്കുന്ന ഓക്കെ ഗ്രേറ്റ് ആൻഡ് റീസൺസ് ഫോർ ഫോർഗെറ്റിംഗ്
നമ്മുടെ പാഷനെ മറന്നു പോകുന്ന ആളുകളുണ്ടാവും അല്ലെ, മറന്നു പോകും. കാരണം പാഷനൊക്കെ എത്ര ആഗ്രഹം ഉണ്ടാവും, പക്ഷെ മനഃപൂർവ്വം അത് മറന്നു കളയുന്ന ഒരു സാഹചര്യങ്ങൾ ഉണ്ടാവും, റീസൺസ് ഉണ്ടാവും, കാരണങ്ങൾ ഉണ്ടാവും. അങ്ങനത്തെ ആരെങ്കിലും ഇവിടെ ഉണ്ടോ? പാഷൻസിനൊക്കെ മറന്നു പോകേണ്ട ആളുകളുണ്ടോ? യെസ് ഉണ്ട് ഉണ്ട്, ഐനോ ഐനോ. ഓക്കെ, ഒന്നാമത്തെ കാര്യം സെൽഫ് ഡൗട്ട് ആണ്. നമുക്ക് നമ്മതിന് സംശയമാണ്, നമുക്കത് പറ്റുമോ? ഇപ്പൊ സുൽഫർ, ഞാൻ എടുത്ത ഫോട്ടോ ശരിയാവോ? ഞാൻ അതിൽ മുന്നോട്ട് പോകാൻ കഴിയുമോ? ഇപ്പൊ സെഫീർ ആണെങ്കിൽ എക്കണോമിക്സ് ഒക്കെ ഞാൻ പഠിപ്പിച്ച പിള്ളേർ മനസ്സിലാക്കുമോ? എനിക്ക് ഇപ്പോഴത്തെ പിള്ളേരൊക്കെ ഹാൻഡിൽ ചെയ്യാൻ കഴിയോ? അവരൊക്കെ ഞാൻ എങ്ങനെയാണ് ഇനി അമേരിക്കയിലൊക്കെ പോയിട്ട് അവരെ മുമ്പിലൊക്കെ പ്രസന്റ് ചെയ്യാൻ കഴിയോ? ദൈവമേ, ഇപ്പൊ ഡൗട്ടാണ് നമുക്ക്, നമ്മളെ കൊണ്ട് കഴിയോ എന്നുള്ള ഡൗട്ട്, സെൽഫ് ഡൗട്ട്. ഓരോ കോണിപ്പടി കയറുമ്പോഴും ആ സ്റ്റെയർ കേസിലേക്ക് എന്റെ കാലെത്തുവോ, ഞാൻ വീഴോ വീഴോ എന്ന് വിചാരിച്ച് നമ്മൾ കയറി പോയാൽ തീർച്ചയായിട്ടും നമ്മൾ താഴെ വീഴും. ബിക്കോസ് എന്താണ്, കേറുന്നത് വരെ നമ്മൾ ചിന്തിക്കുന്നത് ഞാൻ വീഴോ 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 എന്നാണ്. നമ്മൾ വീഴും, വീണിരിക്കും. അതാണ് നമ്മളെ പ്രശ്നം എന്ന് പറയുന്നത്, സെൽഫ് ഡൗട്ട്. സെൽഫ് ഡൗട്ട് ഇല്ലാത്ത ആരെങ്കിലും ഉണ്ടോ അവിടെ? എനി വൺ ഉണ്ടെങ്കിലും ഒന്ന് എസ് പറയോ. സെൽഫ് ഡൗട്ട് ഇല്ലാത്ത ആരെങ്കിലും ഉണ്ടോ? ഇല്ല, ആർക്ക സെൽഫ് ഡൗട്ട് ഇല്ലാത്ത? ലെറ്റ് മീ നോ ഹെ, ആരാണെ സെൽഫ് ഡൗട്ട് ഇല്ലാത്ത ആളാരാണ്? നമ്മൾ റെയർ ആയിട്ട് കാണുള്ളൂ ഇങ്ങനത്തെ ആളുകളെ, അപ്പൊ പരിചയപ്പെടണം. ആരാണത്? പ്ലീസ്. യെസ്, ഐ ആം ദേവിക വിഡി. ദേവിക, ഹേ ദേവിക, ദേവിക സെൽഫ് ഡൗട്ട് ഇല്ല അല്ലേ? ഇല്ല സർ, ഞാൻ അത്രയും അത് പെർഫെക്റ്റ് ആയിട്ടാണ് എന്റെ ഒരു എയിം ഞാൻ കൊണ്ടുപോകുന്നത്, അപ്പൊ എനിക്ക് അങ്ങനെ സെൽഫ് ഡൗട്ട് ഉണ്ടാവാറില്ല. യെസ് ഗ്രേറ്റ്, ഐ അപ്രീഷിയേറ്റ് യു ദേവിക, ഐ അപ്രീഷിയേറ്റ് യു. എന്താണ് ദേവികയുടെ എയിം? എന്തായിരുന്നു? എനിക്ക് ഒരു ഇംഗ്ലീഷ് ടീച്ചർ ആവാനാണ്, ഒരു ടീച്ചർ. ദാറ്റ്സ് മൈ ബിഗ് എയിം. ഇംഗ്ലീഷ് ടീച്ചർ, വൗ, ഗ്രേറ്റ് ഗ്രേറ്റ് ഗ്രേറ്റ്. ഏത് സ്കൂളാണോ, ഹയർ സെക്കൻഡറി ആണോ, കോളേജ് ആണോ? എനിക്ക് ഹയർ സെക്കൻഡറി. അതിപ്പോ സ്കൂൾ ടൈം, സ്കൂൾ ആയിട്ടുള്ള മതി, അല്ല അത്രയും ഒരു കോളേജിലേക്ക് പോകാൻ ഒരു ഇതില്ല, കോൺഫിഡന്റ് ഇല്ല. പക്ഷെ സ്കൂൾ ടൈപ്പ്. ഓക്കേ, ഗ്രേറ്റ്, വെരി ഗ്രേറ്റ്. Let's appreciate her. ദേവിക എല്ലാവരും അപ്രീഷിയേറ്റ് ചെയ്യും. കാരണം സ്പെസിഫിക് ഡൗട്ട് ഇല്ല, കാരണം എനിക്ക് ഇംഗ്ലീഷ് ടീച്ചർ ആവണം, ഹയർ സെക്കൻഡറിയിലാവണം. താങ്ക് യു ദേവിക, താങ്ക് യു, താങ്ക് യു. വിഷ് യു ഓൾ ദ ബെസ്റ്റ്. ഓക്കെ, വിഷ് യു ഓൾ ദ ബെസ്റ്റ്. സിറ്റുവേഷൻ, സാഹചര്യങ്ങൾ കാരണം നമ്മളെ പാഷൻ മറന്നു പോയവരുണ്ടാവും നമ്മളിൽ പലരും. എത്ര പേര് സിറ്റുവേഷൻ കാരണം നമ്മളെ പാഷന് മറന്ന് ബാക്കി വേറെ ഇതിലേക്ക് വന്നവരുണ്ട്? എനിവൺ? മീ? യെസ്, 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 യെസ്. എത്ര പേരുണ്ട് സിറ്റുവേഷൻ മറന്ന് പാഷനെ മറന്നവർ എത്ര പേരുണ്ട്? ഗ്രേറ്റ്. നിങ്ങളുടെ മുമ്പിലിരിക്കുന്ന ഞാനും അങ്ങനെ ഒരു വ്യക്തിയാണ്. സിറ്റുവേഷൻ, സാഹചര്യം കാരണം പാഷനെ മറന്നു പോകേണ്ടി വന്ന ഒരാളാണ്. അതുകൊണ്ട് തന്നെയാണ് ഞാൻ ഈ ഒരു ടോപ്പിക്കുമായി നിങ്ങളുടെ മുമ്പിൽ വന്നിട്ടുള്ളത്. ഒരു എന്താ പറയുക, ഒരു സ്റ്റോറി തന്നെയാണ്, ഒരു ലൈഫ് സ്റ്റോറി എന്നൊക്കെ പറയില്ലേ. എന്താണ് കാരണം? ഇഷ്ടമാണോ നിങ്ങൾക്ക് സ്റ്റോറി കേൾക്കാൻ? ഇഷ്ടമാണോ? പ്ലീസ് ടെൽ. ഓക്കെ, ടൈം ഉണ്ടോ? എന്താണ് അത് സിറ്റുവേഷൻ? എന്റെ സിറ്റുവേഷൻ പറയണമെന്നാണോ പറയുന്നത്, അതോ എന്താണ് പറയുന്നത്? ക്ലാസ് കണ്ടിന്യൂ ചെയ്യണം, എന്താ വേണ്ടേ? നിങ്ങൾ പറയുന്ന പോലെയാണ് നമ്മൾ വെബിനാർ പോകുന്നത്. ഓക്കെ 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 ഓക്കെ, പറയാം. നിങ്ങളെ ടീച്ചർ ഉണ്ടല്ലോ ഇവിടെ, പ്രജില മാം അല്ലേ? പ്രജില, ഓക്കെ, ഞാനിവിടെ ഉണ്ട്. ഹായ്, ഷീസ് മൈ ഫ്രണ്ട്, ഷീസ് മൈ ഗുഡ് ഫ്രണ്ട്, ഷീസ് മൈ ജൂനിയർ. മേബി അവൾക്ക് പോലും ചിലപ്പോ ഈ സ്റ്റോറി അറിയുന്നുണ്ടാവില്ല. എന്നെ പുറത്തുനിന്ന് കാണുമ്പോഴൊന്നും ഇങ്ങനൊക്കെ സ്റ്റോറി ഉണ്ടോന്നൊക്കെ അത്ഭുതമായിരിക്കും. ആൻഡ് താങ്ക് യു പ്രജില ഫോർ ഗിവിംഗ് എ വണ്ടർഫുൾ ചാൻസ് ടു യുവർ കോളേജ്. എനിക്ക് ഒരുപാട് സന്തോഷമുണ്ട് പ്രജിലനെ ഈ ഒരു ലെവലിൽ ഒരു കോർഡിനേറ്റർ ഒക്കെ ആയിട്ട് കാണാൻ സാധിക്കുന്നതിൽ ഒരുപാട് സന്തോഷമുണ്ട്. താങ്ക് യു. ഓക്കെ, അപ്പോ
പറയാല്ലേ എന്റെ ഒരു പാഷൻ എന്ന് പറയുന്നത്. എന്റെ ഒരു മിനിറ്റ്, ഞാൻ ഫോൺ ചാർജ് ഇല്ല, ഒന്ന് ചാർജ് ചെയ്തോട്ടെ, ജസ്റ്റ് സെക്കൻഡ്. നിങ്ങൾക്ക് ഇനി വേണമെങ്കിൽ ബുക്കും പെന്നൊക്കെ മാറ്റി വെക്കാട്ടോ, ഒരു 5 മിനിറ്റ് നമ്മള് സ്റ്റോറി ഒക്കെ പറയുമ്പോഴേ. നിങ്ങക്ക് വേണമെങ്കിൽ ഒന്ന് ഇരുന്ന് എണീറ്റ് ഒന്ന് സ്ട്രെച്ച് ഒക്കെ ചെയ്യാം. എല്ലാരും ഒരേ ഇരുത്ത് വെക്കല്ലേ, ഒന്ന് എണീറ്റ് ഒന്ന് സ്ട്രെച്ച് ചെയ്തു. ഓക്കെ ഓക്കെ ഫൈൻ. എന്റെ വലിയൊരു ആഗ്രഹം എന്ന് പറഞ്ഞത് എനിക്കൊരു പൈലറ്റ് ആവാനായിരുന്നു. പൈലറ്റ് 6ാം ക്ലാസ് പഠിക്കുമ്പോഴാണ് എനിക്ക് ഈ ഒരു ആഗ്രഹം ഉണ്ടായത് കേട്ടോ. 6ാം ക്ലാസ്സില് ടീച്ചർമാർ നമ്മോട് ചോദിക്കുന്നു, നിങ്ങളൊക്കെ ചോദിച്ചിട്ടുണ്ടോ ടീച്ചർമാര് വലുതായാൽ ആരാവണം എന്നൊക്കെ ചോദിച്ചിട്ടുണ്ടോ? മിസ്റ്ററിനോ സ്കൂളിലൊക്കെ പഠിക്കുമ്പോ ടീച്ചർമാർ ചോദിച്ചിട്ടുണ്ടോ? ഓക്കെ, അപ്പൊ എനിക്കിപ്പോഴും ഓർമ്മയുണ്ട്, ഞാൻ 6ാം ക്ലാസ് പഠിക്കുമ്പോ ഷിഗിലി മിസ് ആയിരുന്നു. മിസ് ഇങ്ങനെ ഫസ്റ്റ് ദിവസം ഇങ്ങനെ ക്ലാസ്സിൽ വന്നിട്ട് ഇങ്ങനെ ചോദിക്കുകയാണ്, എന്താണ് നിങ്ങൾക്കൊക്കെ ആവാൻ ആഗ്രഹം എന്നുള്ളത്. അപ്പൊ എല്ലാരും എന്റെ ഫ്രണ്ട്സ് ഒക്കെ ഡോക്ടേഴ്സ്, ടീച്ചേഴ്സ്, അതുപോലെ എഞ്ചിനീയർ അങ്ങനെയൊക്കെ ഒരുപാട് പറഞ്ഞു. അല്ലെ, എന്റെ ടേണത്തിൽ ഇപ്പൊ ഞാൻ പറഞ്ഞു എനിക്ക് വിമാനം ഓടിക്കുന്ന ഡ്രൈവർ ആവണം എന്നാണ് പറഞ്ഞത്. ഡ്രൈവർ കാരണം അറിയില്ല എനിക്ക്, പൈലറ്റ് ആണ് അതിനെ പറഞ്ഞ എനിക്ക് അറിയില്ല. അപ്പൊ ടീച്ചർ ഒരു ചിരിച്ചു, എനിക്ക് ഇപ്പോഴും ഓർമ്മയുണ്ട്. അപ്പൊ ടീച്ചർ ചിരിച്ചപ്പോ അത് കണ്ട് കുട്ടികളും ചിരിച്ചു. അപ്പൊ ഞാൻ ചോദിച്ചു, അല്ല ടീച്ചർ എന്തിനാ ചിരിക്കണേന്ന് ചോദിച്ചു. അപ്പൊ ടീച്ചർ എന്റെ അടുത്ത് വന്നിട്ട് എന്റെ തോൽ വിട്ടു വന്നു, മോനെ അതിന് ഡ്രൈവർ എന്നല്ല പറയാ, പൈലറ്റ് എന്നാണ് പറയാൻ. അന്നാണ് എനിക്ക് അതിന് പൈലറ്റ് എന്നാണ് പറയാനുള്ള മനസ്സിലായത്. അങ്ങനെ ഞാൻ പിന്നെ പൈലറ്റ് നായി. അങ്ങനെ 10ാം ക്ലാസ്സിൽ എത്തിയപ്പോഴും ഞങ്ങളൊരു വേണു സാർ, സാറ് ചോദിച്ചു എന്താണ് ആവേണ്ടത്. അപ്പൊ ഞാൻ പറഞ്ഞു സാർ പൈലറ്റ് ആണെന്ന് പറഞ്ഞു. അപ്പൊ എനിക്കൊരു പേര് വന്നതാണ് സ്കൂളില്, ദ പൈലറ്റ് ബോയ് എന്നാണ് പേര് വന്നത്. കാരണം ക്ലാസ്സിൽ ഫുള്ള് പൈലറ്റ് പൈലറ്റ് കേൾക്കാൻ ഒരു രസമാണല്ലോ, നമ്മൾ ആവാൻ ആഗ്രഹിക്കുന്ന ഒരാളാണല്ലോ, അപ്പൊ കേൾക്കാൻ വലിയ രസമാണല്ലോ. അപ്പൊ ഞാൻ വളരെ സന്തോഷവാനായി, യെസ് പൈലറ്റ്. അങ്ങനെ പൈലറ്റ് ആയില്ലെങ്കിലും പൈലറ്റിന്റെ ഒരു വിളി കേൾക്കുക എന്ന് പറഞ്ഞാൽ ഭയങ്കര ഒരു സന്തോഷമുള്ള കാര്യമല്ലേ? അങ്ങനെ തന്നെയല്ലേ നമുക്ക്, നിങ്ങൾക്കൊക്കെ അങ്ങനെ തന്നെയല്ലേ? നമ്മൾ എന്തോണോ ആവാൻ ആഗ്രഹിക്കുന്നത് ആ ഒരു ഇത് കേൾക്കുക എന്ന് പറയുമ്പോൾ സന്തോഷമല്ലേ? യെസ് ആണോ? യെസ് എക്സാക്ട്ലി. അപ്പൊ ഞാനും ആ സന്തോഷത്തിൽ തന്നെയായിരുന്നു കേട്ടോ. അപ്പൊ ഈ പൈലറ്റ് ആവാൻ എന്തൊക്കെ വേണം, എങ്ങനെയൊക്കെ വേണം എന്നുള്ളതൊക്കെ നമ്മൾ മാഷിമാരൊക്കെ ചോദിച്ചു, മനസ്സിലാക്കി, ഞാൻ വീട്ടില് പറഞ്ഞു. വീട്ടിലൊക്കെ ആദ്യമൊക്കെ ഒരു പേടിയായിരുന്നു, പിന്നെ ഓക്കെ കുഴപ്പമില്ല, എന്റെ ഒരു ആഗ്രഹത്തിന് എതിരല്ലാത്തതുകൊണ്ട് തന്നെ അവർ സമ്മതിച്ചു. അങ്ങനെ എല്ലാം കഴിഞ്ഞ് ഒരു എക്സാം എഴുതി. മധ്യപ്രദേശിൽ ഒരു ഫ്ലൈങ് ക്ലബ് ഉണ്ട്, എക്സാം ഒക്കെ എഴുതി. ഒരു എൻട്രൻസ് എക്സാം ഉണ്ട്, ചെറിയ എൻട്രൻസ് എക്സാം ഉണ്ട്, അത് എഴുതി ക്വാളിഫൈ ആയി. അവിടുന്ന് ലെറ്റർ വന്നു, ജോയിൻ ചെയ്യാൻ ലെറ്റർ വന്നു. ഞങ്ങള് ഞാനും ഫാദറൊക്കെ അവിടുന്ന് പോയി, എന്റെ പേപ്പേഴ്സും ഡോക്യുമെന്റ്സ് ഒക്കെ കൊടുത്തു. ഞങ്ങള് ജോയിൻ ആവാനാകുമ്പോ ഇനി ക്ലാസ്സസ് തുടങ്ങുമ്പോ വരാന്ന് പറഞ്ഞ് തിരിച്ചു വന്നു. നാട്ടിൽ ഫ്രണ്ട്സിനോടൊക്കെ ഭയങ്കര ഡയലോഗ് ആയിരുന്നു, ഇനി ഞാനൊക്കെ വേറെ കളിയാണ്, നീ നാട്ടിലൊന്നും ഉണ്ടാവില്ല, ഇനി എന്നെ കാണുന്നുണ്ടെങ്കിൽ ആകാശത്തേക്ക് നോക്കണം. അപ്പൊ നിങ്ങളെ ഭാഷയിൽ പറയുകയാണെങ്കിൽ തള്ളുന്ന് പറയില്ലേ, ഭയങ്കരമായിരുന്നു അപ്പോ. അപ്പൊ ഫാമിലി റിലേറ്റീവ്സിലൊക്കെ പറയാം, അപ്പൊ എല്ലാവർക്കും ഭയങ്കര അത് അവനെ അവന്റെ സ്വപ്നം ഇതാക്കി. അപ്പൊ പിന്നെ അതിനൊരു ഒരു കുറവ് വരുത്തിയില്ല, നന്നായിട്ട് പറഞ്ഞു. ഫാമിലിയിലൊക്കെ പറഞ്ഞു ഇനി ഫുൾ പൈലറ്റ് ആണ്, വെള്ള ഡ്രസ്സും ബ്ലാക്കും സ്കാപ്പൊക്കെ ഇട്ടിട്ടിങ്ങനെ ഫോട്ടോ ഒക്കെ അയച്ചെന്നൊക്കെ പറഞ്ഞ് ഇങ്ങനെ ഭയങ്കര ഇങ്ങനെ പോവാ. അപ്പൊ അങ്ങനെ ബേബി എന്റെ തള്ളുകാരൊന്നും അറിയില്ല, ഉപ്പാന്റെ ബിസിനസ്സിൽ ചെറിയൊരു പ്രശ്നം വന്നേ, എന്നെ പഠിപ്പിക്കാൻ വെച്ച ഫണ്ട് എന്തോ പറ്റിപ്പോയി. അപ്പൊ ഇത് ഞാൻ ഇപ്പൊ ഉമ്മാനോട് പറഞ്ഞത് കേട്ടോണ്ട് ഇങ്ങനെ വരിക. അപ്പൊ ഇത് കേട്ടപ്പോ ബലൂണിൽ ഇങ്ങനെ കാറ്റ് ഇങ്ങനെ പോണ പോലെയാണ്, എന്റെ ഉള്ളിലെല്ലാം പോയി. പഠിച്ചവനെ കയ്യിന്ന് പോയല്ലോ, ഇനിയിപ്പൊ എന്താ ചെയ്യാ? അപ്പൊ ഞാൻ അവിടുന്ന് പോയി, ഞങ്ങളെ ഇവിടെ ഒരു ഒഴിഞ്ഞ സ്ഥലമുണ്ട്, അവിടെ പോയി ഇങ്ങനെ ഇരിക്കുകയാണ്. എങ്ങനെ ഫ്രണ്ട്സിന്റെ മുഖത്ത് നോക്കും, എങ്ങനെ കുടുംബക്കാരെ മുഖത്ത് നോക്കും, ഇനിയിപ്പോ പഠിക്കാൻ പോയില്ലെന്നുണ്ടെങ്കിൽ നാട്ടിലെങ്ങനെ നിൽക്കും, ആഗ്രഹിച്ചത്. അപ്പൊ പേടിക്കണ കേട്ടോ, സൂയിസൈഡിന് ചിന്ത എന്റെ മനസ്സിൽ വന്നിട്ടില്ലേ, ആകെ ഒരു വഷളായി എന്നൊരു ചിന്ത മാത്രമേ വന്നുള്ളൂ. പിന്നെ രണ്ടു കൽപ്പിച്ച് വൈകുന്നേരം വീട്ടിലേക്ക് മടങ്ങി. അപ്പൊ എന്നെ കാത്ത് അപ്പച്ച അവിടെ ഇങ്ങനെ ഇരിക്കുന്നുണ്ട്. എന്നെ അപ്പച്ച ഇങ്ങനെ കണ്ടു, ഞാൻ പറഞ്ഞു അപ്പച്ച എനിക്കിനി അത് പഠിക്കണമെന്നില്ല, നമുക്ക് പിന്നെ പഠിക്കാം. അപ്പൊ അപ്പച്ച എന്നാ കുഴപ്പമില്ലടാ, നമുക്ക് വീട് വിറ്റിട്ട് നിന്നെ പഠിപ്പിക്കും, നിന്റെ ആഗ്രഹമല്ല പറഞ്ഞു. ഞാൻ പറഞ്ഞേ വീട് വിറ്റിട്ട് നിന്നെ പഠിപ്പിക്കണ്ട, നീ അത് പഠിച്ച് ഞാനൊന്നും ആയില്ലെന്നുണ്ടെങ്കിൽ വീടൊക്കെ പോവില്ലേ, ഞാൻ വേറെ എന്തെങ്കിലും നോക്കാം പറഞ്ഞു. അപ്പൊ അങ്ങനെ ഒരുപാട് ഒരു ബിസിനസ് ആയിരുന്നു, ഇലക്ട്രിക്കൽ കമ്പനി. അപ്പൊ അത് സ്റ്റാർട്ട് ചെയ്യാൻ വേണ്ടിട്ട് ഞാൻ എന്ത് ചെയ്തു, ലൈഫിൽ എഞ്ചിനീയറിംഗ് എടുക്കൂല എന്ന് വിചാരിച്ച ആളായിരുന്നു ഞാൻ, എന്ത് പറഞ്ഞാലും എഞ്ചിനീയർ ആവൂല എന്ന്. പക്ഷെ എനിക്കത് എടുക്കേണ്ടി വന്നു. അങ്ങനെയാണ് തിരൂര് SSM പോളിടെക്നിക്കില്, SSM പോളി അറിയോ നിങ്ങക്ക്, നിങ്ങളെ അടുത്താണല്ലോ പൊന്നാനി. തിരൂർ SSM പോളി അറിയോ?
2010-2013 ഞാൻ അവിടെ ജോയിൻ ചെയ്ത് എഞ്ചിനീയറിംഗിൽ ജോയിൻ ചെയ്ത് അങ്ങനെ എഞ്ചിനീയറിംഗിൽ ജോയിൻ ചെയ്തിട്ട് എനിക്ക് വലിയ ഇൻട്രസ്റ്റ് ഉണ്ട് നല്ല പഠിക്കാൻ. അപ്പൊ അവിടെ അത്യാവശ്യം പൊളിറ്റിക്സിലും അങ്ങനെയൊക്കെ ഉണ്ടായിരുന്നു. ഞാൻ കൂടുതൽ പറയുന്നില്ല, നമ്മളെ നിങ്ങളെ പ്രജില മാം അവിടെ ഉള്ളതുകൊണ്ട്. ഓക്കെ, അപ്പൊ കോളേജ് ലൈഫൊക്കെ മാക്സിമം അടിച്ചു പൊളിച്ചെന്നൊക്കെ പറയാം, അങ്ങനെയൊക്കെ ആയിരുന്നു. അങ്ങനെ അവിടുന്ന് ലൈഫിലൊരു ടേണിങ് പോയിന്റ് വന്നത്, കാരണം ഞാൻ ഇവിടെ പിന്തൽമണ്ണ പോളിയുണ്ട്, പക്ഷെ ഇവിടെ ഫ്രണ്ട്സിനെയും കുടുംബക്കാരൊക്കെ ഒന്ന് ഫേസ് ചെയ്യാനൊരു മടിയോണ്ട് ഞാൻ ദൂരത്തേക്ക് പോയതാണ്. എല്ലാവരുടെ മുമ്പിലും വലിയ വസ്താനൊക്കെ പറഞ്ഞിട്ട് പോയതല്ലേ, എല്ലാവരും പരിഹാസമായിരുന്നു. ഒരു മൂന്ന് വർഷം ഫുൾ പരിഹാസമായിരുന്നു. ഒരു കല്യാണത്തിന് പോകാൻ പറ്റൂല, ഫ്രണ്ട്സിന് കൂടെ കൂടിയാല് കളിയാക്കാൻ കിട്ടിയ ചാൻസ് ആണ്, അതാ പലറ്റ് വന്നല്ലോ. ഈ എഞ്ചിനീയർ പലറ്റ് ആണോ അതോ? അപ്പൊ ഞാൻ ചിരിച്ചിരിക്കും, എനിക്കൊന്നും പറയാനല്ലല്ലോ, കാരണം വേർഡ്ലെസ് ആണ്, ആകെ പ്രശ്നമായിട്ടിരിക്കണം. അപ്പൊ കല്യാണം ആണെങ്കിലും എന്താണെങ്കിലും എല്ലാവർക്കും ഒരു ചിരിക്കാനായിട്ടുള്ള ഒരാളിങ്ങനെ വന്നു ഇങ്ങനെ നിൽക്കുക. അപ്പൊ ഓക്കെ, അപ്പൊ ഞാനതിങ്ങനെ ചിരിച്ചിരുന്നു. വിഷമമുണ്ട്, ഉള്ളിൽ വിഷമമുണ്ട്. അപ്പൊ ആക്കെ അങ്ങനെ പോയി. പിന്നെ ഒരു കസിൻസിന് സപ്പോർട്ടായിട്ട് അവള് പറയാം, കാര്യമാക്കണ്ടാ ശരിയാവുന്നുള്ളത്. അങ്ങനെ 3 വർഷത്തെ ഡിഗ്രി ഡിപ്ലോമ അതില് എന്നെ ഇതാക്കിയത്, NSS ഉണ്ടോ നിങ്ങളുടെ കോളേജിലെ, നാഷണൽ സർവീസ് സ്കീം ഉണ്ടോ? NSS ഉണ്ടോ പൊന്നാനിയില്? യെസ്, NSS-ഉം NCC. അപ്പൊ NCC-ന്റെ സാറ് ഞങ്ങളുടെ ക്ലാസ്സിലേക്ക് വന്നിട്ട് പറഞ്ഞു, NCC നിങ്ങളുടെ ഓർഗനൈസേഷൻ ഉണ്ട്, നിങ്ങൾക്ക് 5 മാർക്ക് ഗ്രേസ് മാർക്കൊക്കെ കിട്ടും, നിങ്ങൾക്ക് അതിൽ പങ്കെടുക്കാം. അപ്പൊ ഞാനും എൻ്റെ ഒരു ഫ്രണ്ടും ഉണ്ട്. 5 മാർക്കോ? ആഹാ, കൊള്ളാലോ, നമുക്ക് കയറല്ലേ, പഠിച്ചിട്ടില്ലെങ്കിലും 5 മാർക്ക് കിട്ടി നമ്മൾ പാസ്സാവും, സപ്ലി ഉണ്ടെങ്കിൽ കയറി പോകാന്നൊക്കെ പറഞ്ഞപ്പോ ഞാൻ സീനിയേഴ്സിന് ചോദിച്ചു, ഈ NCC എന്താണെന്ന് വെച്ചു. എനിക്ക് പട്ടാളക്കാരാണ് ആഗ്രഹം ഉണ്ട് വെച്ചു. പട്ടാളക്കാരനോ? എന്നാ NCC ആണല്ലോ, ഫുൾ പട്ടാള ചീട്ടയാണ്. രാവിലെ ക്യാമ്പിന് പോകേണ്ടി വരും, നീച്ചില്ലെങ്കിൽ റൗണ്ട് മൊത്തം ഓടേണ്ടി വരും, ഫുൾ പണിഷ്മെന്റ് ആണല്ലോ. ഞാൻ ആണോ, എന്നാ വേണ്ട, 5 മാർക്ക് വേണ്ട, വേണ്ട വെച്ചു. നെക്സ്റ്റ് ഡേ അവിടെ NSS സാറ് വന്നു, എനിക്കിപ്പോഴും ഓർമ്മയുണ്ട്, ഞങ്ങളെ അനിൽ സാർ എന്ന് പറയും. സാറ് വന്നിട്ട് ഇങ്ങനെ NSS കുറിച്ച് പറഞ്ഞു. NSS ഭയങ്കര രസമാണ്, ക്യാമ്പ് ഉണ്ടാവും, ഭയങ്കര എല്ലാരും ഭയങ്കര വർക്ക് ഉണ്ടാവും, 7-day ക്യാമ്പ് ഒന്നിച്ചിട്ടായിരിക്കും, അങ്ങനെയൊക്കെ പറഞ്ഞപ്പോ ഞാൻ സീനിയേഴ്സ് ചോദിച്ചു, ഈ NSS എന്താണ്, എങ്ങനെയാണ് അതിൽ എന്നൊക്കെ. അപ്പൊ പറഞ്ഞു, ആ അല്ലെ ഇങ്ങനെയൊക്കെയാണ് ഭയങ്കര. അപ്പൊ തീരുമാനിച്ച്, ആ എന്നാ NSS മതി, നമുക്ക് എന്തായാലും അടിച്ചു പൊളിക്കാലോ. അങ്ങനെ NSS ചേർന്നു. അവിടെ വളരെ ആക്റ്റീവ് ആയിട്ടൊരു 3 വർഷം ക്യാമ്പും ഒക്കെ. അവിടെ അനിൽ സാറാണ് എന്റെ ഉള്ളിൽ ഇങ്ങനെ സംസാരിക്കാനൊരു കഴിവ് ഉണ്ട് എന്നുള്ളത് എനിക്ക് പറഞ്ഞത് അനിൽ സാറാണ്. ഒരുപാട് ക്യാമ്പ്, സ്റ്റേറ്റ് ലെവലാണെങ്കിലും ഡിസ്ട്രിക്ട് ലെവലാണ്, ഒരുപാട് ക്യാമ്പ്സ് ഒക്കെ അറ്റൻഡ് ചെയ്ത് ഞാൻ 2013 പാസ് ഔട്ട് ആയിട്ട് അനിൽസോട് ഞാൻ പറഞ്ഞു, സാറ് ഞാൻ ഇങ്ങനെ കമ്പനി സ്റ്റാർട്ട് ചെയ്യാണ്. സാറ് പറഞ്ഞു, ഓക്കെ നിനക്ക് കഴിയും, നീ സ്റ്റാർട്ട് ചെയ്തോ. അപ്പൊ എന്റെ കൂടെ ഒരു ഫ്രണ്ട് ഉണ്ട് മഹേഷ്, ഞാനും അവനും കൂടി കമ്പനി സ്റ്റാർട്ട് ചെയ്തു, പട കമ്പനി സ്റ്റാർട്ട് ചെയ്തു. അങ്ങനെ സ്റ്റാർട്ട് ചെയ്ത് കഴിഞ്ഞപ്പോഴാണ് വലിയ വർക്ക് എടുക്കണം എന്നുണ്ടെങ്കിൽ ഡിപ്ലോമ പോരാ, ഡിഗ്രി വേണമെന്ന് മനസ്സിലായത്. അങ്ങനെ MEA എഞ്ചിനീയറിംഗ് കോളേജിൽ നിന്ന് എഞ്ചിനീയറിംഗ് എടുത്തു. അവിടുന്നാണ് എന്റെ അടുത്തൊരു ടേണിംഗ് പോയിന്റ് വേണം, കാരണം NSS വളരെ ആക്റ്റീവ് ആയിട്ട് 3 വർഷം ഇവിടുന്ന് സ്റ്റേറ്റ് അവാർഡും നാഷണൽ അവാർഡും വാങ്ങിയ യൂണിറ്റ് ആണ് തിരൂർ SSMBOL ഞാൻ പഠിക്കുന്ന സമയത്ത്. അവിടുന്ന് MEA എത്തിയപ്പോൾ അവിടെ NSS യൂണിറ്റ് ഉണ്ടോ എന്ന് വെച്ചാൽ ഉണ്ട്, ഇല്ല എന്ന് വെച്ചാൽ ഇല്ല. അങ്ങനെ ഞങ്ങളത്തെ PO-നെ കണ്ടു, സാർ നമുക്ക് NSS ഉഷാറാക്കണ്ടേ. അങ്ങനെ അവിടുന്ന് NSS ഉഷാറാക്കാനായിട്ട് ജൂനിയേഴ്സിന് ക്ലാസ് എടുത്തും ട്രെയിനിങ് എടുത്തും അവിടുത്തെ ഫീഡ്ബാക്ക് കിട്ടിയിട്ടുമാണ് എനിക്ക് മനസ്സിലായത് എങ്ങനെ സ്കില്ല് എനിക്കുണ്ടെന്നത്. അതേ സമയത്ത് ഞാൻ ഇവിടെ എന്റെ കമ്പനി റൺ ചെയ്യുന്നുണ്ട്. ആദ്യത്തെ ഒരു 3-4 വർഷം ലോസ് ആയിരുന്നു, പിന്നീട് സക്സസ് ആയി വന്നു. ഇപ്പോ നല്ല ഗവൺമെന്റ് ജോബും മീൻസ് പ്രൊജക്ട് ഒക്കെ എടുത്തിട്ടാണ് വർക്ക് ചെയ്യുന്നത്. എന്റെ കൂടെ 2010 എന്റെ കൂടെ കൂടിയ മഹേഷ് 10 കൊല്ലമായിട്ട് എന്റെ കൂടെ അവനുണ്ട്. അവനാണ് ഇപ്പോ ഇലക്ട്രിക്കൽ കമ്പനി നോക്കി നടത്തുന്നത്. ഓക്കെ, അപ്പോ ഇപ്പോ അന്ന് കളിയാക്കി ചിരിച്ചവരൊക്കെ ഇപ്പൊ മാറ്റി പറഞ്ഞു തുടങ്ങി, ആഹാ നിനക്ക് ഇത് കൊള്ളാലോ, നിന്റെ ഭാവി ഇങ്ങനെയാണല്ലോ. കാരണം ഒരു കമ്പനി സ്റ്റാർട്ട് ചെയ്തു, ഈ കമ്പനി സ്റ്റാർട്ട് ചെയ്യുന്ന മുന്നേ തന്നെ ഈ ഡ്രസ്സ് എടുത്തു കൊടുക്കുക, കാരണം പാർട്ട് ടൈം ആയിട്ട് നമ്മൾ ജോലി ചെയ്യുമല്ലോ പഠിക്കുന്ന സമയത്തൊക്കെ. പാർട്ട് ടൈം ആയിട്ട് ടെക്സ്റ്റൈൽസിൽ, പെരുന്നാൾ സീസണിൽ ടെക്സ്റ്റൈൽസിൽ നിൽക്കും ഡ്രസ്സ് എടുത്തു കൊടുക്കാനൊക്കെ. ആരെങ്കിലും അങ്ങനെ പാർട്ട് ടൈം ജോബ് ചെയ്യുന്ന ആരെങ്കിലും ഇവിടെ ഉണ്ടോ പഠിക്കുന്ന സമയത്ത്? ഇപ്പൊ അതിന്റെ ആവശ്യമൊന്നും ഇല്ലല്ലോ അല്ലെ, അന്നത്തെ കാലത്ത് വേണ്ടിയിരുന്നു. അല്ലെങ്കിൽ ഇവിടെ പാർട്ട് ടൈം ജോബ് ചെയ്യുന്നവരുണ്ടോ? എനിവൺ? ഇല്ല. ഓക്കെ, അപ്പൊ അങ്ങനെ ഡ്രസ്സ് കടയിൽ നിന്നപ്പോഴാണ് ഒരു ആഗ്രഹം ഉണ്ടായത്. ട്യൂഷൻ, ഗ്രേറ്റ് ട്യൂഷൻ, വെരി ഗുഡ്, വെരി. ഞാനും ട്യൂഷൻ എടുത്തെടുത്ത് കൊടുത്തിട്ടുണ്ട് പിള്ളേർക്ക്. ഗ്രേറ്റ് ഗ്രേറ്റ്. അപ്പൊ അങ്ങനെ, യെസ് യെസ്, അപ്പൊ അങ്ങനെ ടെക്സ്റ്റൈൽസിലൊക്കെ സീസണിലൊക്കെ നിന്ന്
അപ്പോ ഞങ്ങളൊരു മൂന്ന് പേര് ഞങ്ങള് കൂട്ടിയിട്ട് ഒരു ഡ്രസ്സ് ഒരു മെൻസ് ഫാഷൻ സ്റ്റോർ തുടങ്ങല്ലേ ഒരു 5 വർഷം മുന്നേ ഞങ്ങള് ആദ്യം മഞ്ചേരി സ്റ്റാർട്ട് ചെയ്തു. ആൻഡ് ഇപ്പോ ഈ ഒരു ഫെബ്രുവരിയിൽ 2021 പെരിന്തൽമണ്ണ ഒന്ന് ഓപ്പൺ ചെയ്തു. ഒരു ആഗ്രഹമായിരുന്നു അന്ന് എടുത്തു കൊടുത്തപ്പോ നമുക്ക് സ്വന്തമായിട്ട് ഒന്നും ഞാൻ തുടങ്ങിക്കൂടെ എന്നുള്ളത്. ഇനി അടുത്തതും ഒരുപാട് ഔട്ട്ലെറ്റുകൾ ഇടണമെന്നുള്ള ആഗ്രഹമാണ്, അങ്ങനെ അതും സ്റ്റാർട്ട് ചെയ്തു. ഇപ്പോ ഇതാ നമ്മൾ പറയുന്ന പോലെ തന്നെ നിങ്ങൾ പറഞ്ഞു. പിന്നെ എങ്ങനെയാണ് സാറേ ട്രെയിനിങ്ങിനൊക്കെ അവസരം കിട്ടിയെന്ന് വെച്ചാൽ, എനിക്ക് ബിസിനസ് മീൻസ് എന്റെ ഇലക്ട്രിക്കൽ കമ്പനീനേക്കാളും കൂടുതൽ ഇഷ്ടമായത് പിന്നെ ഈ ഒരു ട്രെയിനിങ് ഫീൽഡിലാണ്. കുട്ടികളോട് സംസാരിക്കുക, അവർക്കൊരു മാറ്റം കൊണ്ടുവരിക, അവരുടെ ലൈഫിൽ ചേഞ്ച് വരിക, അതിനുവേണ്ടി ഞാൻ ഒരുപാട് ഗുരുക്കന്മാരെ കിട്ടി. ഒരു ഇന്ത്യൻ യാത്ര ചെയ്തപ്പോ ഒരു സന്യാസിയെ പരിചയപ്പെട്ടു, അദ്ദേഹത്തിന്റെ കൂടെ 2 മാസം അവിടെ നിന്നാണ് ഒരുപാട് കാര്യങ്ങൾ മനസ്സിലായത്. അങ്ങനെ ആണ് എനിക്ക് ഇതിലൊരു ക്രേസ് വന്നതും. പിന്നെ ഫുൾ പ്രോഗ്രാംസ് ആയി, ക്യാമ്പ്സ് ആയി, അങ്ങനെ ഒരുപാട് നടത്തി. ഒരുപാട് സ്റ്റുഡൻസ് നമ്മുടെ കീഴിലുണ്ട്. അപ്പൊ നിങ്ങളൊക്കെ വിചാരിക്കൂലേ പൈലറ്റ് മറന്നു പോയോ എന്നുള്ളത്, അങ്ങനെ ആരെങ്കിലും വിചാരിച്ചോ? സാറേ പാഷൻ പൈലറ്റ് അല്ലേ, മറന്നു പോയോ എന്നല്ലേ? ദുൽഫർ ഫ്രീലാൻസർ ഫോട്ടോഗ്രാഫി എന്ന് പറഞ്ഞത് എനിക്കറിയാം. എന്റെ ഫ്രണ്ട് ദുൽഫറോട് ഞാൻ പറയാം, എന്റെ ഫ്രണ്ട് ഫോട്ടോഗ്രാഫി, അവൻ ഒരു ക്യാമറ വാടക എടുത്തിട്ടാണ് അവൻ എന്ത് ചെയ്തത് വർക്കിന് പോയിരുന്നത്. ആ സമയത്ത് അവന് കിട്ടുന്ന എമൗണ്ട് ആ റെന്റ് കൊടുക്കാൻ മാത്രമേ തികഞ്ഞിട്ടുണ്ടായിരുന്നുള്ളൂ. പിന്നെ അവൻ ഒരു ക്യാമറ മേടിച്ചു. ഇപ്പോ അവന്റെ ചാർജ് എന്ന് പറയുന്നത് ഐ തിങ്ക് 2 to 5 hours 20,000 rupees ആണ് അവന്റെ ചാർജ്. ഒരു മലബാർ ഫാഷന്റെ ഫോട്ടോഗ്രാഫറാണ് അവന്, ഡിസൈനേഴ്സിന്റെ ഫോട്ടോഗ്രാഫറാണ് അവൻ. ഇപ്പോ മേടിക്കുന്നത് 20,000 ആണ്, ഫോർ 2 to 3 hours 20,000 rupees ആണ് മേടിക്കുന്നത്. എനിക്കറിയാം ഫോട്ടോഗ്രാഫി ഇസ് വെരി നല്ല സ്കില്ലാണ്, നമുക്കത് നല്ല ചേഞ്ച് ചെയ്യാൻ പറ്റുന്ന ഒരു കാര്യം തന്നെയാണ്. ഓക്കെ ഗ്രേറ്റ്. ഓക്കെ, അപ്പൊ അങ്ങനെ എന്റെ മനസ്സിൽ പാഷൻ വിട്ടില്ല കേട്ടോ, പാഷൻ വിട്ടൊരു കളിയില്ലല്ലോ. അപ്പൊ ഞാൻ എന്ത് ചെയ്തു, എനിക്ക് പൈലറ്റ് ആവണല്ലോ. അപ്പൊ ഇന്ത്യയിൽ ഇനി പൈലറ്റ് ആവണമെന്നുണ്ടെങ്കിൽ 3-4 വർഷം ആവും, അപ്പൊ അത് റിസ്ക് ആണ്. അപ്പൊ ഇനി അബ്രോഡ് പുറത്ത് നോക്കാം, പുറത്ത് പഠിച്ചിട്ട് പെട്ടെന്ന് ഒരു 1 to 1.5 years മതി എന്ന് പറഞ്ഞു. അപ്പൊ കുറച്ചൊക്കെ ഫണ്ടൊക്കെ ബിസിനസ് ഒക്കെ ചെയ്ത് അതിനുള്ള ഫണ്ടൊക്കെ, അതൊക്കെ എന്റെ ഗോളായിരുന്നു, ഇത്ര ഫണ്ട് വേണം, ഫണ്ടൊക്കെ വെച്ചു. അങ്ങനെ ഒരു ഏജൻസിനെ കണ്ടെത്തി. അപ്പൊ അതിയായ ആഗ്രഹം കൊണ്ട് ആ ഏജൻസി കുറച്ച് ഫണ്ടൊക്കെ കൊടുത്തു, അങ്ങനെ റെഡിയാ നിൽക്കുക. 2017 ഒക്ടോബർ മാസത്തിൽ കുറച്ച് ഫണ്ടൊക്കെ ഏജൻസി കൊടുത്തു, ഇങ്ങനെ വെയിറ്റ് ചെയ്ത് നിൽക്കണം. അപ്പൊ അവർ പറഞ്ഞു 2018 ഒരു ഫെബ്രുവരി ഒക്കെ ആകുമ്പോൾ നിങ്ങൾക്ക് പോകട്ടെ പറഞ്ഞു. ആ ഓക്കെ സെറ്റ്, ആഗ്രഹമാണല്ലോ. ഞാൻ വീട്ടിലും ആരോടും പറഞ്ഞു, ഞാൻ ഇനി പോകുമ്പോ അറിഞ്ഞാൽ മതി. ഇനി അന്ന് പഴയ തള്ളിയ തള്ളി ഓർമ്മകളുണ്ട്, ആരോടും പറഞ്ഞില്ല, രഹസ്യമാക്കി വെച്ചു. എനിക്ക് മാത്രം അറിയാം, എന്റെ മഹേഷും അറിയാം, ഞങ്ങൾക്ക് 2 ആൾക്കും മാത്രമേ അറിയുള്ളൂ, വീട്ടിലൂടെ ഞാൻ പറഞ്ഞിട്ടില്ല. ആകുമ്പോ ഒക്കെ ആയിട്ട് പറഞ്ഞു വിചാരിച്ചു. അപ്പോ ഒരു അനുഭവം, അനുഭവത്തിൽ നമ്മൾ പഠിക്കല്ലേ, ഒരു അനുഭവം ഉണ്ടായാൽ പിന്നെ നമ്മളത് ചെയ്യാൻ പാടില്ലല്ലോ, അങ്ങനല്ലേ? അങ്ങനല്ലേ പറയൂ. അതുകൊണ്ട് എന്ത് ചെയ്ത്, അനുഭവമേ ഗുരു എന്നുള്ളത് കൊണ്ട് ആരോടും മിണ്ടാൻ പോയില്ല. അങ്ങനെ ഏജൻസിന് ക്യാഷ് കൊടുത്ത് ഫെബ്രുവരി ആയപ്പോ അതെ കൊണ്ടു പഠിക്കാം, അങ്ങനെ കൊണ്ടു പഠിച്ചു. ഫെബ്രുവരിയിൽ നമുക്ക് വിസ വന്നു, ഞാൻ ചോദിച്ചു വിസ വന്നില്ല, അല്ല ഒരു പറഞ്ഞു കുറച്ച് ടൈം എടുക്കും, അവിടെ ഇത് കഴിഞ്ഞിട്ടില്ല, ഒരുപാട് എക്സ്ക്യൂസസ് ആണ്. അങ്ങനെ ആഗസ്റ്റ് ഒക്കെ ഇപ്പോഴും ഇല്ല. പിന്നെ ഇവരെ കുറിച്ച് പിന്നെ അന്വേഷിക്കാൻ, ഇവർ ഫ്രോഡാണ് തട്ടിപ്പാണെന്ന് മനസ്സിലായി. അങ്ങനെ ആ ഒരു സ്വപ്നവും പോയി. നമ്മളിത് പെട്ടെന്ന് ഈ പൈതൃ ആഗ്രഹം ഭയങ്കര അതിശക്തമായതുകൊണ്ടും എങ്ങനെയൊക്കെ ഒന്ന് പൈലറ്റ് ആവണം, ഒന്ന് പറക്കണം എന്നൊക്കെ ഇങ്ങനെ ആഗ്രഹം കൊണ്ട് വേറെ ഒന്നും നോക്കിയില്ല, ആവാനുള്ള ചാൻസ് മാത്രം നോക്കിയുള്ളൂ. അന്ന് അത്രയും ആഗ്രഹമായിരുന്നു എനിക്കത് ആവണം എന്നുള്ളത്, അതുകൊണ്ട് പോസിറ്റീവ്സ് മാത്രം നോക്കിയുള്ളൂ, നെഗറ്റീവ് നോക്കാൻ ഞാൻ വിട്ടുപോയി. അവിടെ കുറച്ച് ഫണ്ട് എനിക്ക് നഷ്ടപ്പെട്ടു, എനിക്ക് മനസ്സിലായ ഫ്രോഡാണ്, അവർ മുങ്ങി. പിന്നെ ഒരു വിഷമം എന്ന് വെച്ചാൽ ആരും അറിഞ്ഞില്ല, വീട്ടുകാർ അറിഞ്ഞിട്ടില്ല, മഹേഷിന് മാത്രമേ അറിയുള്ളൂ. അവനക്കൊരു വിഷമമുണ്ട്, നമ്മളെ കുറെ എടുത്തു വെച്ച ഫണ്ടാണല്ലോ ഈ പോയതെന്നുള്ള വിഷമം അവനക്കുണ്ട്. അങ്ങനെ അവിടുന്ന് ഒരു കാര്യം പഠിച്ചു, നമ്മൾ എന്ത് ചെയ്യുകയാണെങ്കിലും നെഗറ്റീവും പോസിറ്റീവും നോക്കണം. അവിടുന്ന് ഒരു പാഠങ്ങളാണ് അത്, ഇതൊന്നും എവിടെയും പഠിപ്പിക്കൂലല്ലോ, ഒരു കോളേജിൽ പഠിപ്പിക്കൂല, എവിടെയും പഠിപ്പിക്കൂല, നമ്മൾ ലൈഫിൽ പഠിക്കണം. അപ്പൊ ഞാൻ പറഞ്ഞു, ഞാൻ ഫീസ് കൊടുത്ത് പഠിച്ചൊരു പാഠമാകുന്ന രീതിയിൽ ഞാൻ എന്ത് ചെയ്തു, അത് പഠിച്ച്. ഒരു ഓണ്ടർപ്രണർ ആകുമ്പോൾ ഇങ്ങനത്തെ പാഠങ്ങളൊക്കെ നല്ല ഉണ്ടാവും, അതൊക്കെ പഠിച്ച്. അപ്പൊ നിങ്ങൾ ഇനി ഇതൊക്കെ പഠിക്കട്ടോ, ഇനി നിങ്ങൾ ഫീസ് കൊടുത്ത് പഠിക്കണ്ട, നിങ്ങൾ പഠിച്ചോ, ഇതൊക്കെ ലൈഫിൽ വരുന്ന അനുഭവമാണ്, അപ്പൊ അതൊക്കെ നോക്കി പഠിക്കാം. അപ്പൊ പിന്നെ വീണ്ടും സ്വപ്നം മറന്നിട്ടില്ല, വീണ്ടും അതിനെതിരെ എന്ത് ചെയ്തു, ട്രൈ ചെയ്തു, ബിസിനസ് വർക്ക് ചെയ്തു. വർക്ക് ചെയ്തിട്ട് ഞാന് ഫണ്ട് കുറച്ചുകൂടി ഫണ്ട് ഉണ്ടാക്കി അന്വേഷിച്ചു. ആ ലെവലിൽ അന്വേഷിച്ചപ്പോ എന്റെ ഒരു ഫ്രണ്ടിന്റെ ബ്രദർ കാനഡയിലെ ഒരു ഫ്ലൈയിങ് ക്ലബില് ടീച്ചറാണ്, ഇൻസ്ട്രക്ടറാണ്. അപ്പോ അദ്ദേഹത്തെ ബന്ധപ്പെട്ടു, സംസാരിച്ചു,
എനിക്കിങ്ങനെ ഒരു ഓപ്പർച്യൂണിറ്റി ഇങ്ങനെ പഠിക്കാനുള്ള ആഗ്രഹമുണ്ട്, എന്തൊക്കെ ചെയ്യാൻ പറ്റും. അദ്ദേഹം ആ സ്കൂൾ സംസാരിച്ച് അവിടുന്ന് ഒരു ഓഫർ ലെറ്റർ ഒക്കെ തന്ന് ഓക്കെ അഡ്മിഷനൊക്കെ ഓക്കെ ആക്കി. 2019 ഏകദേശം അഡ്മിഷനൊക്കെ ഓക്കെ ആക്കി. അങ്ങനെ ഞാൻ ഫുള്ള് പാക്ക് ബാഗൊക്കെ മേടിച്ച് കാനഡയിൽ പോകാൻ വേണ്ടിയുള്ള എല്ലാ പ്രിപ്പറേഷനും, വിസ ഫീസ് ഒക്കെ അടച്ചു, ഫീസ് എല്ലാം അടച്ച് കുറച്ചൊക്കെ ലോണൊക്കെ എടുക്കേണ്ടി വന്നു, ഫീസൊക്കെ അടച്ച് സെറ്റായി. വിസ മാർച്ചിൽ പോകാൻ വേണ്ടി റെഡി ആയി നിന്നപ്പോഴാണ്, ബയോമെട്രിക് എടുക്കാൻ വേണ്ടി ബാംഗ്ലൂരിൽ പോയപ്പോഴാണ് നമ്മളെ കൊറോണ കൊറോണ വന്നിട്ട് മൊത്തം ക്ലോസ് ആയത്. ആ മാർച്ച് മാസത്തിൽ 2020 മാർച്ചിലല്ലേ കൊറോണ വന്നത്. നമ്മൾ ഇവിടെ ഇന്ത്യയിൽ കൊറോണ ആകെ അതായത് അല്ലേ. യെസ്. അപ്പൊ ആ ഒരു സമയത്ത് ആയിരുന്നു. അപ്പോ വീണ്ടും ദൈവമേ ഇത്ര അടുത്തെത്തി, ഫീസ് എല്ലാം അടച്ച് ഇനി പോയാ മതി, അവിടെ വരെ എത്തിയിട്ടും എന്താണ് ഇത് പോവാൻ പറ്റാത്തത് എന്നുള്ള ഇതില് ഞാനിത് ഈ റൂമിലാട്ടോ ഇരുന്നത്. നിങ്ങളിപ്പോ ഞാൻ ഈ ക്ലാസ് എടുക്കുന്ന ഈ റൂമിൽ ഈ ചെയറിൽ ഇങ്ങനെ ഇരിക്കുക. കാരണം ഞാൻ പോകേണ്ട ആണ്, ഏപ്രിൽ 1st ഞാൻ പോകേണ്ട ആളാണ്. പക്ഷെ ആ ഒരു കാരണം ഇരിക്കാൻ പറ്റിയില്ല. അപ്പോഴും ഞാനിങ്ങനെ ഇരിക്കുമ്പോഴാണ്, നിങ്ങളാണെങ്കിലേ അൽക്കെമിസ്റ്റ് ബുക്ക് വായിച്ചിട്ടുണ്ടോ? അൽക്കെമിസ്റ്റിന്റെ ബുക്ക് വായിച്ചിട്ടുണ്ടോ? പൗലോ കൊയ്ലോയുടെ അൽക്കെമിസ്റ്റ്? എനിവൺ? യെസ് യെസ്. വായിച്ചിട്ടില്ലെങ്കിൽ അത് വായിക്കണം കേട്ടോ, വായിക്കേണ്ടവർക്ക് വായിക്കേണ്ട ബുക്കാണ്. ഞാൻ ഇങ്ങനെ ഇരുന്നപ്പോ എന്റെ മുമ്പിൽ കണ്ടൊരു ബുക്കാണത്, അൽക്കെമിസ്റ്റിന്റെ ബുക്ക്. അപ്പൊ അതിൽ സാന്റിയാഗോ എന്നൊരു കഥാപാത്രം ഉണ്ട്. സാന്റിയാഗോ അവൻ ചെയ്യുന്ന എന്താണെന്ന് വെച്ചാല് നിധി തേടിയിട്ട് യാത്ര ചെയ്യാം, പുറത്തേക്ക് പോവാ. അതിന്റെ ക്ലൈമാക്സിൽ അവൻ എവിടുന്നാണോ യാത്ര തുടങ്ങിയത് അവിടെ തന്നെയാണ് നിധി ഉള്ളത്. അപ്പൊ ഞാനിങ്ങനെ ആലോചിച്ചു, ഇതുമായി എന്റെ ലൈഫിൽ എന്തെങ്കിലും കണക്ഷൻ ഉണ്ടോ, എന്തെങ്കിലും ചെയ്യാനുണ്ടോ? കാരണം ഇനി ലോക്ക്ഡൌൺ ആണ്, ഒരു വർഷം ഒന്നുമില്ല, എവിടെയും പോകാൻ കഴിയില്ല, എന്തായാലും 3-4 മാസത്തേക്ക് ഒന്നും നടക്കില്ല, ഇതൊക്കെ മാറണമെന്നുണ്ടെങ്കിൽ ടൈം എടുക്കുന്നുള്ളത് ഞാൻ ഒരുപാട് ചോദിച്ചപ്പോൾ പറഞ്ഞു ടൈം എടുക്കുന്നുള്ളത്. അപ്പൊ അങ്ങനെയാണ് എന്റെ ഉള്ളില് എനിക്കിങ്ങനെ ട്രെയിനിങ് ഉണ്ടല്ലോ, എനിക്കിങ്ങനെ ക്ലാസ് എടുക്കാമല്ലോ, എന്തുകൊണ്ട് എനിക്കിത് ചെയ്തുകൂടാ എന്നുള്ളൊരു ആഗ്രഹം വന്നത്. ആ ഒരു ഓണ്ടർപ്രണറിന്റെ മൈൻഡിൽ വന്നൊരു ഐഡിയ ആണ് സൈത്ത് ഇന്റർനാഷണൽ ഓർഗനൈസേഷൻ ബിൽഡ് ചെയ്യാന്നുള്ളത്. ആ സൈത്ത് ഇന്റർനാഷണൽ ഓർഗനൈസേഷൻ അപ്പൊ പേര് കണ്ടെത്താൻ വേണ്ടിയിട്ട് കുറെ ടൈം എടുത്തു. ഒരു ടീം എന്റെ കൂടെ ഒരു 15-18 ടീം മെമ്പേഴ്സ് ഉണ്ട്. നല്ലൊരു ടീമിനെ ഞാൻ ബിൽഡ് ചെയ്തു. ആ ഒരു ഗ്യാപ്പിൽ തന്നെ ഒരു വിത്തിൻ 1-2 മന്ത്സ് നല്ലൊരു ടീമിനെ ബിൽഡ് ചെയ്തു. ടീം വർക്ക് ആയിട്ട് ഞങ്ങൾ മുന്നോട്ട് പോയി. ഇതുപോലെ ഒരുപാട് അന്ന് മുതൽ കോളേജുകളിൽ, കഴിഞ്ഞ വർഷം മുതൽ തന്നെ കോളേജുകളിൽ പ്രോഗ്രാംസ് കണ്ടക്ട് ചെയ്തു. അതുപോലെ ഒരുപാട് ഒരു ക്യാമ്പ് സെറ്റ്, ഒരു 5-day camp ഞങ്ങൾ ഇരുന്ന് പ്രിപ്പയർ ചെയ്തൊരു 6-10 മന്ത്സിന്റെ ഒരു റിസർച്ചിന്റെ ഭാഗമായിട്ട് ലൈഫ് എഡ്യൂക്കേഷന് വേണ്ടിയിട്ട് ഒരു ക്യാമ്പ്, ഒരു 5-day program ഞങ്ങൾ പ്രിപ്പയർ ചെയ്തു. അതുപോലെ തന്നെ ആ ഒരു പ്രോഗ്രാമിന്റെ ഒരുപാട് കുട്ടികൾ ഇപ്പൊ നമ്മുടെ സൈത്ത് അക്കാദമി നമ്മൾ ഒരു കമ്മ്യൂണിറ്റി ഫോം ചെയ്തു. കാരണം ഒരു മോട്ടിവേഷന് പകരം ഒരു ഇൻസ്പിറേഷൻ ആൻഡ് കോച്ചിങ് ലെവലിൽ കൊടുക്കാനാണ് എനിക്ക് ആഗ്രഹം. കാരണം മോട്ടിവേഷൻ എന്ന് പറഞ്ഞാൽ ഒരു 2 മണിക്കൂർ അല്ലെങ്കിൽ 3 മണിക്കൂർ മാക്സിമം പോയാൽ ഒരു 1 week ഒരു മോട്ടിവേഷന്റെ എഫക്ട് ഉണ്ടാവുള്ളൂ. പക്ഷെ ആ ഒരു എഫക്റ്റിന് പകരം അവരെ ഇൻസ്പയർ ആക്കുക, അവരെ കോച്ച് ചെയ്യുക, അത് ലൈഫ് ടൈം അവരെ ഉള്ളിലേക്ക് ആ ഒരു ഇൻസ്പിറേഷൻ വേണം, അവരെന്നെ അവരെ സെൽഫ് മോട്ടിവേറ്റ് ആക്കണം എന്നുള്ള ഒരു കൺസെപ്റ്റില് ആ ഒരു പ്രോഗ്രാം ബിൽഡ് ചെയ്തു. ആ പ്രോഗ്രാം നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. ഈ ഒരു 1 year ആയിട്ട് ഇതാണ് എന്റെ ഒരു ഗ്രോത്ത് എന്ന് പറയുന്നത്. ഇപ്പോ ഒരുപാട് പ്രോഗ്രാംസ് നിങ്ങൾ കണ്ടല്ലോ, 2000 programs കണക്ട് ചെയ്യാൻ സാധിച്ചിട്ടുണ്ട്. ഒരുപാട് ഫോളോവേഴ്സ് കുട്ടികളൊക്കെ, നല്ല കുട്ടികൾ പഠിക്കുന്ന ഡ്രീം അച്ചീവ് ചെയ്യാനുള്ള നല്ല കുട്ടികൾ ഉണ്ടായിട്ടുണ്ട്. ആൻഡ് ഈ ഒരു ഇതില് ഇപ്പോഴും എന്റെ ഫ്രണ്ട്സ് പറയും, നിനക്ക് വല്ല കാര്യമുണ്ടോ, നിനക്ക് കമ്പനി നോക്കി നടന്നാ പോരെ, അല്ലെങ്കിൽ ആ ഒരു മെൻസ് ഫാഷൻ സ്റ്റോറിലോ അവിടെ നോക്കിയാ പോരെ, എന്തിനാ വെറുതെ ഇങ്ങനെ ഈ സൺഡേ ഈ ഞായറാഴ്ച ഇങ്ങനെ ക്ലാസ് എടുക്കണത്, ഞായറാഴ്ച ഫുൾ ഫ്രീ അല്ലേ, ഇന്ന് ഒരു ഔട്ടിങ് പോവാന്നൊക്കെ പറഞ്ഞാണ് ഞാൻ ക്ലാസ്സിന്റെ നടക്കില്ല. അപ്പൊ അവരൊക്കെ പറയുന്നുണ്ട് എന്തിനാണ് ഇങ്ങനെ ക്ലാസ് എടുക്കുന്നത്, നിനക്ക് അവിടെ ഓഫീസിൽ ഇരുന്നാ പോരെ. ശരിയാണ്, എനിക്ക് ഓഫീസിൽ ഇരുന്നാ മതി, അവിടെ പോയി എവിടെ പോയി ഇരുന്നാ മതി. പക്ഷെ നമ്മൾ പറഞ്ഞല്ലോ, നമ്മൾ ഹാപ്പി ആവണല്ലോ, നമ്മൾ എന്ത് ചെയ്യണമെങ്കിൽ നമ്മൾ ഹാപ്പി ആവണം. നമ്മൾ ഹാപ്പി ആവാത്തൊരു കാര്യം ചെയ്തുകൊണ്ടൊരു കാര്യമില്ലല്ലോ. ബിക്കോസ് എഞ്ചിനീയറിംഗ് എനിക്ക് ഇഷ്ടമല്ല, അതുകൊണ്ട് അതിനോട് താല്പര്യമില്ല, അല്ലെങ്കിൽ ഞാൻ പിന്നെ ഫ്ലൈയിങ് പഠിക്കാൻ പോകണം. പക്ഷെ ഇതെനിക്ക് ഇഷ്ടമാണ്, ഇത് ഞാൻ വളരെ ഹാപ്പിയാണ്. ക്ലാസ് എടുക്കുക, ഒരാളൊരു ട്രാൻസ്ഫോം ചെയ്യുക എന്നുള്ളത് എനിക്ക് വളരെ സന്തോഷമുള്ള കാര്യമാണ്. അത് ഞാൻ എത്ര വേണമെങ്കിലും ഞാൻ ക്ലാസ് എടുക്കും, അത് എനിക്ക് ഇഷ്ടമുള്ള കാര്യമാണ്. അപ്പൊ ഇതിലാണ് ഹാപ്പി, എന്റെ ഹാപ്പിനെസ് ഞാൻ കണ്ടെത്തുന്നത് ഇതിലാണ്, അതുകൊണ്ട് ഞാൻ ഹാപ്പിയാണ്. ഇൻഷാല്ല ഈ ഒരു ചാൻസ് കിട്ടിയാല്, കൊറോണ കഴിഞ്ഞിട്ട് ഇങ്ങനൊരു ചാൻസ് കിട്ടി ഞാൻ എന്തായാലും പലറ്റ് പഠിക്കാൻ ഞാൻ പോകുന്നുള്ളതിനൊരു സംശയമല്ല. ഞാൻ എഴുതിച്ച കാര്യമാണ്, അത് ലൈഫിൽ ഒരു വട്ടം നിറവേറ്റിട്ട് വേണം എനിക്ക് അന്ന് ചിരിച്ചയുടെ മുമ്പിലേക്ക് കൂടി ഒന്ന് നടക്കണമെന്നുണ്ടല്ലോ. ഒരു സ്വീറ്റ് റിവെഞ്ച് ഉണ്ടല്ലോ, കളിയാക്കി ചിരിച്ചയുടെ മുമ്പിലേക്ക് ഒരു ഫോട്ടോയിൽ അയച്ചു കൊടുക്കാമെന്നുള്ളൊരു ആഗ്രഹം, ആ യൂണിഫോം ഇട്ടിട്ട്.
അപ്പൊ ആ ഒരു ആഗ്രഹം മനസ്സിലുണ്ട്. തീർച്ചയായിട്ടും അതിലാണ് എന്റെ അൾട്ടിമേറ്റ് എയിം എന്നൊക്കെ പറയണോ. അതുപോലെ തന്നെ ഈ സൈറ്റ് എന്നുള്ളത് വലിയൊരു സന്തോഷമായി മാറിയിരിക്കുകയാണ്, ഇങ്ങനെ ഒരു സെഷൻ കിട്ടാനും ഒരുപാട് ആളുകളിൽ മാറ്റം വരുത്താനും. അപ്പൊ എനിക്ക് നിങ്ങളോട് പറയാനുള്ള ഒരു കാര്യം, ഇതാണ് എന്റെ ഒരു സ്റ്റോറി, എന്റെ ഒരു പാഷൻ, എന്റെ ഒരു കാര്യം, ഞാൻ പാഷനെ ഫോളോ ചെയ്യുന്നതും ഒക്കെ. സോ ഈ ഒരു സിറ്റുവേഷനിലൂടെ മേ ബി നിങ്ങളൊക്കെ കടന്നു പോയിട്ടുണ്ടാവാം. സിറ്റുവേഷൻ കാരണം മറന്നുപോയ ഒരുപാട് ആളുകൾ ഉണ്ടാവാം പാഷനൊക്കെ. നിങ്ങൾ ഒരിക്കലും ആ ഒരു സിറ്റുവേഷൻ കാരണം മറന്നു പോയിട്ടുണ്ടെങ്കിലും വിട്ടുകളയരുത്. പറ്റാണ് എന്നുണ്ടെങ്കിൽ റിസ്ക് എടുക്കുക, അറ്റൻഡ് ചെയ്യാം. ഓക്കെ, എന്താണ് എല്ലാരും? ആഹ്, എന്റെ വയസ്സൊക്കെ അറിയാലോ. ഐ'm not late. ലേറ്റ് അല്ല, നമ്മൾ എടുക്കും. നമ്മള് എന്തായാലും നമ്മൾ ആഗ്രഹം ഉണ്ടെങ്കിൽ നമ്മൾ ചെയ്തിരിക്കും, ഇല്ലെങ്കിൽ എനിക്ക് ഇങ്ങനെ ക്ലാസ് എടുക്കാൻ കഴിയില്ലല്ലോ. ഞാൻ ഇപ്പോഴും അവിടെ എന്റെ സീറ്റ് ഓൾറെഡി ബുക്ക്ഡ് ആണ്, എനിക്ക് അവിടെ എത്തിയാൽ മതി, എത്താനുള്ള കാര്യങ്ങൾ ചെയ്താൽ മതി. ഓക്കെ, തീർച്ചയായിട്ടും. ആൻഡ് നിങ്ങളുടെ കാര്യം പറഞ്ഞത്, ഓപ്പർച്യൂണിറ്റീസ് ഒന്നും ഒരിക്കലും നമ്മൾ തേടി വരില്ല. ഏഹ്, നമ്മൾ ഓപ്പർച്യൂണിറ്റി തേടി പോകേണ്ടി വരും. ഈവൻ നമ്മൾ തേടി വന്നു കഴിഞ്ഞാലും നമ്മളത് എടുക്കാനുള്ള ഒരു മനസ്സ് നമുക്ക് വേണം. ഈവൻ ഇങ്ങനൊരു പ്രോഗ്രാം വന്നു, നിങ്ങൾ ഇതിൽ അറ്റൻഡ് ചെയ്തു എന്നത് നിങ്ങൾ ഈ ഒരു ഓപ്പർച്യൂണിറ്റി യൂസ് ചെയ്തതാണ്. എഗ്രി ആണോ? ഈ ഒരു പ്രോഗ്രാം ഉണ്ട് എന്നുള്ളത് നിങ്ങളെ കോളേജിലെ വാട്സപ്പ് ഗ്രൂപ്പിൽ വന്നു, നിങ്ങൾ അത് അറ്റൻഡ് ചെയ്തു, നിങ്ങൾ ഇതിൽ കയറിയിരുന്നു, നിങ്ങൾ ആ ഓപ്പർച്യൂണിറ്റി യൂസ് ചെയ്തു അല്ലെ. സോ യു ആർ ഗ്രേറ്റ്, നിങ്ങൾ ഓപ്പർച്യൂണിറ്റി യൂസ് ചെയ്തു. ഇനി എന്താ ചെയ്യേണ്ടത്? വാട്ട് ഇസ് ദ നെക്സ്റ്റ് സ്റ്റെപ്പ്? What is the next step? Anyone? നിങ്ങൾ ഓപ്പർച്യൂണിറ്റി യൂസ് ചെയ്തു, ആൻഡ് വാട്ട്സ് ദ നെക്സ്റ്റ് സ്റ്റെപ്പ്? ഏജ് ഇസ് നോട്ട് എ മാറ്റർ, ആനസ്, മിസ്റ്റർ ആനസ്. ഏജ് ഇസ് നോട്ട് എ മാറ്റർ. ഏജ് ഒരിക്കലും മാറ്റർ അല്ല. ബിക്കോസ് യു നോ ദ കെഎഫ്സി, അറ്റ് വാട്ട് ഏജ് യു ബിൽഡ് ആസ് ആൻ എംപയർ. ലോകം അറിയപ്പെടുന്ന ഒരു എംപയർ ബിൽഡ് ചെയ്തതാണ്. ഏജ് ഒരിക്കലും ഇറ്റ്സ് എ നമ്പർ. നമ്മുടെ മൈൻഡ് ആണ്, നമ്മുടെ മൈൻഡ് മെന്റാലിറ്റിയാണ്. വാട്ട്സ് എ മൈൻഡ് സെറ്റ്? മൈൻഡ് സെറ്റ് ആണ് ഏറ്റവും വലിയ കാര്യം. വയസ്സ് ഒരിക്കലും ഒരു തടസ്സമായി നിൽക്കരുത്. ദാറ്റ്സ് എ നമ്പേഴ്സ്. If you have the mindset to achieve what you want, definitely you will be there. Okay? Yes, practical. Take action. Action eduthoru mathrame vijayichittullu. Are you agree? Action eduthoru mathrame vijayichittullu. Yes, type action. Angane angle type action. ഇവൻ ഞാൻ ഒരു വെബിനാർ കണ്ടക്ട് ചെയ്യണം, ഞാൻ എന്താണ് ആക്ഷൻ എടുത്തത്? നിങ്ങൾക്ക് വേണ്ടിയിട്ട് ഒരു വെബിനാർ പ്രിപ്പയർ ചെയ്തു. അതുപോലെ തന്നെ ലൈഫ് എഡ്യൂക്കേഷൻ്റെ ഒരു ക്യാമ്പ് സെറ്റ് ചെയ്യണം എന്റെ മനസ്സിലുണ്ടായിരുന്നു. ആ ക്യാമ്പിന് വേണ്ടിയിട്ടുള്ള മൊഡ്യൂൾസ് പ്രിപ്പയർ ചെയ്തു, ആ ക്യാമ്പിനെ ഒരു ഡേസ് ആക്കി കൺവേർട്ട് ചെയ്തു, ആ ഡേസ് കൊടുക്കാൻ തുടങ്ങി. ഒരു ആക്ഷൻ എടുത്തു, ഒരു പ്രൊഡക്റ്റ് അവിടെ ഉണ്ടായി. ഒരു ആക്ഷൻ എടുത്തതിന്റെ ഭാഗമായിട്ടാണ് ഒരു പ്രൊഡക്റ്റ് ഉണ്ടായത്. ആ പ്രൊഡക്റ്റിന് ഒരുപാട് ആളുകൾക്ക് ബെനിഫിറ്റ് ഉണ്ട്, ഒരുപാട് ആളുകൾ ലൈഫ് മാറിയിട്ടുണ്ട്, ഒരുപാട് പേര് നല്ല രീതിയിൽ മുന്നോട്ട് പോകുന്നുണ്ട്. ബിക്കോസ് ഒരു ആക്ഷൻ എടുത്ത് റിസൾട്ട് ഉണ്ടോ? സോ ബി ആക്ഷൻ ടേക്കർ. നിങ്ങൾ എഴുതി വെക്കുന്ന, നിങ്ങൾ നിങ്ങളുടെ പേപ്പറും ബുക്കിലും എഴുതി വെക്കുന്ന ഓരോ കാര്യങ്ങളും നിങ്ങൾ ആക്ഷൻ ആയിട്ട് മാറിയിരിക്കണം. എന്നാൽ മാത്രമേ നിങ്ങൾ ഈ ഒരു വെബിനാർ അറ്റൻഡ് ചെയ്തതിൽ നിങ്ങൾക്ക് ഒരു ബെനിഫിറ്റ് ഉണ്ടായിരിക്കുള്ളൂ. ഓക്കെ, സോ ബി ആൻ ആക്ഷൻ ടേക്കർ. നിങ്ങളൊരു ആക്ഷൻ ടേക്കർ ആണ് എന്നുണ്ടെങ്കിൽ ജസ്റ്റ് ടൈപ്പ് എ ടി. ഇഫ് യു ആർ ആൻ ആക്ഷൻ ടേക്കർ, ജസ്റ്റ് ടൈപ്പ് എ ടി. I want everyone to type 80. I need everyone to be an action taker. At any cost, at any time, you want to be an action taker. നമ്മൾ ഒരു ആക്ഷൻ എടുക്കാതെ നമ്മൾ ഇങ്ങനെ ഇരിക്കുകയാണ് എന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നമ്മൾ ഇവിടെ ഇങ്ങനെ ഇരിക്കേണ്ടി വരും. Yes. നമ്മളെ മോട്ടിവേറ്റ് ചെയ്യുക, നമ്മളെ ഓവർകം ചെയ്യാൻ നമ്മൾ തന്നെയാണ്, നമ്മളെ മൈൻഡ് സെറ്റ് ആണ്. നമ്മൾ ഓക്കെ ആണോ? വി ആർ ഓക്കെ. നമ്മൾ തകർക്കാൻ നമ്മളെ അങ്ങനെ ആർക്കും കഴിയില്ല. നമ്മളെ തകർക്കാനും നമ്മളെ സക്സസ് ആക്കാനും കഴിയുന്ന ഒരേ ഒരു വ്യക്തി നമ്മൾ തന്നെയാണ്. മറ്റുള്ളവർ എന്ത് പറഞ്ഞാലും ഓ എന്ത് ചെയ്യാനും അവരിങ്ങനെ പറയാമെന്ന് വിചാരിച്ചിരുന്നാലേ നമ്മൾ തന്നെയാണ് നമ്മൾ തകർക്കുന്നത്, മറ്റുള്ളവരല്ല. ഓക്കെ, ആ അവരെങ്ങനെ പറഞ്ഞോട്ടെ, അത് എന്നെ ബാധിക്കുന്ന പ്രശ്നമല്ല എന്ന് പറയുകയാണെങ്കിൽ ഒരു കുഴപ്പമില്ല, നമുക്ക് എന്ത് നമുക്ക് ചെയ്യാം. ഓക്കെ, സോ ദ നെക്സ്റ്റ്, ടെൻഷൻ. ചുമ്മാ വെറുതെ ടെൻഷൻ അടിച്ചിരിക്കുക, എന്തൊരു കാര്യം വന്നോ അയ്യോ എനിക്കിന്റെ പാഷൻ എടുക്കാൻ പറ്റിയില്ലല്ലോ, എനിക്കിത് എടുക്കാൻ പറ്റിയില്ലല്ലോ, അല്ലെങ്കിൽ ഒരു പ്രോഗ്രാമിൽ ഒരു വോട്ട് ഓഫ് താങ്ക്സ് പറയണം, അയ്യോ വോട്ട് ഓഫ് താങ്ക്സ് ഞാനോ ദൈവമേ, ഞാൻ എങ്ങാനും പറഞ്ഞു പോയാല് അത് തെറ്റിപ്പോവോ, ഇൻട്രൊഡക്ഷൻ ഞാൻ പറയേ, അയ്യോ എന്തേലും സംഭവിക്കോ, ഫുള്ള് അങ്ങനത്തെ ചിന്തയായിരിക്കും ഫുള്ള് മൈൻഡിൽ ഉണ്ടാവുക.
ടെൻഷൻ ശരിക്കും കാര്യം ടെൻഷൻ. ഒരു കാര്യം ഞാൻ പറയട്ടെ, നിങ്ങൾ ടെൻഷൻ എടുക്കുന്നതിന് ഒരു റിസൾട്ടും ഇല്ല. നിങ്ങൾ ആ സമയം നിങ്ങൾ എന്തായാലും എന്തൊരു സിറ്റുവേഷൻ ആണെങ്കിലും ആ സിറ്റുവേഷനിലൂടെ നമ്മൾ കടന്നു പോകണം എന്നുള്ള നിർബന്ധമാണ്. ആ സിറ്റുവേഷനിൽ നമ്മൾ കടന്നു പോകണം എന്നുണ്ടെങ്കിൽ അതിന് മുന്നേ നമ്മൾ ടെൻഷൻ അടിച്ചത് ഒരു കാര്യമല്ല. ഇപ്പൊ എക്സാം ആണെങ്കിൽ അത് നടക്കും, എക്സാം എഴുതിയാൽ മാത്രമേ പാസ്സാവുള്ളൂ. പക്ഷെ നമ്മൾ എക്സാമിന് ടെൻഷൻ അടിച്ചിരുന്നൊരു കാര്യമില്ല. ഈവൻ ഈ ഒരു പ്രോഗ്രാം നടക്കും, ക്ലാസ് എടുത്തിട്ട് കാര്യമുള്ളൂ, ടെൻഷൻ അടിച്ചിട്ടൊരു കാര്യമില്ല. സോ ടെൻഷൻ അടിക്കാൻ നിന്ന് കഴിഞ്ഞാൽ മേ ബി നമ്മുടെ പാഷന് എത്തും, നമുക്ക് ടെൻഷൻ അയ്യോ പാഷനൊക്കെ എത്തണമെങ്കിൽ ഇത്ര ഫിനാൻസ് വേണം അല്ലെ, ഫിനാൻഷ്യൽ സ്റ്റെബിലിറ്റി വേണം. ഇപ്പൊ എനിക്കൊരു പ്രശ്നമാണ്, കാരണം എന്റെ പാഷൻ എന്ന് പറയുന്നത് അതിലേക്ക് എത്തണമെന്നുണ്ടെങ്കിൽ നല്ല ഫിനാൻസ് വേണം. അറൗണ്ട് ഇന്ത്യയിൽ പഠിക്കണമെങ്കിൽ 50 lakhs എബോ വേണം. എനിക്കൊരു ഇൻഡിഗോ ഇൻഡിഗോയിലെ ഒരു കാഡറ്റ് പ്രോഗ്രാം ഉണ്ട്, നമ്മൾ ഇന്ത്യയിൽ പഠിക്കണമെങ്കിൽ 1.5 crore ആണ് അതിന്റെ ഇത്. എനിക്കറിയാം അത്രയും ഫിനാൻസ് ആയാലും വേണം. ഇത്രയും നമ്മൾ ബിൽഡ് ചെയ്യണമെന്നുണ്ടെങ്കിൽ നമ്മൾ ഹൈ റവന്യൂ ഉള്ള ബിസിനസ് നമ്മൾ സ്റ്റാർട്ട് ചെയ്യണം. ഓക്കെ, അപ്പോ ഈ ഒരു ഫിനാൻഷ്യൽ സ്റ്റെബിലിറ്റി കാരണം നമ്മൾ മറന്നു. ഒരുപാട് ആളുകളുണ്ട് ഫിനാൻസ് ഇല്ല സാറേ എന്താ ചെയ്യാ, ഫിനാൻസ് ഇല്ല സാറേ. നമുക്ക് ഫിനാൻസ് നമുക്ക് ഉണ്ടാക്കാവുന്ന കാര്യമുള്ളൂ. നമുക്ക് അത്രയും ആഗ്രഹം ഉണ്ട് എന്നുണ്ടെങ്കിൽ നമ്മളിത് ആദ്യം വലിയ കമ്പനി ഒന്നും ആയിരുന്നില്ല. ഞാൻ എന്റെ ഏജൻസിക്ക് കൊടുത്തത് 2013 സ്റ്റാർട്ട് ചെയ്തു, 14-15 ഒരു വർഷം കൊണ്ട് ഉണ്ടാക്കിയ ഒരു 5 lakh ആണ് ഞാൻ ഫസ്റ്റ് ഏജൻസിക്ക് കൊടുത്തത്. ഒരു വർഷം കൊണ്ടാണ് അത് ഉണ്ടാക്കിയത്. 2 വർഷം നഷ്ടമായിരുന്നു, ഒരു വർഷം കൊണ്ട് ഉണ്ടാക്കിയ ഒരു ഇൻകാണ് എന്റെ പേഴ്സണൽ ഇൻകം, ബിസിനസ് പ്രോഫിറ്റ് അല്ല, പേഴ്സണൽ ഇൻകം. ആ 5 lakh ആണ് ഞാൻ കൊടുത്ത് ശ്രദ്ധിക്കപ്പെട്ടത്. കാരണം നമ്മൾ ആഗ്രഹം ഉണ്ടെങ്കിൽ, നമുക്ക് അതിലേക്ക് എത്തണം എന്ന ആഗ്രഹം ഉണ്ടെങ്കിൽ നമുക്കിത് ഉണ്ടാക്കാൻ കഴിയും. ഓക്കെ, അപ്പൊ ഫിനാൻഷ്യൽ ഒരിക്കലും ഒരു ബുദ്ധിമുട്ട് നിങ്ങൾ കരുതരുത്. മേ ബി ഫിനാൻസ് ഇല്ല ആളുകൾക്ക് വേണമെങ്കിൽ എന്താണ്, അവരെപ്പോഴാണ് ആഗ്രഹിക്കുന്നത് അപ്പൊ നേടാൻ കഴിയും. ഫിനാൻസ് ഇല്ലാത്തവര് ഫിനാൻസ് ഉണ്ടാക്കാൻ ചിലപ്പോ മേ ബി 2-3 years വെയിറ്റ് ചെയ്യേണ്ടി വരും. നോ പ്രോബ്ലം, ആ 2-3 years വെയിറ്റ് ചെയ്യുക, നിങ്ങൾ വർക്ക് ചെയ്യുക. എന്തിനാണ്, നിങ്ങൾ ആരും ആഗ്രഹിച്ച ആ ലെവലിലേക്ക് എത്താൻ അതിന് ഭയങ്കര വാല്യൂ ഉണ്ടാവും. ആ ഒരു കഷ്ടപ്പാടിനും ആ ഒരു എത്തിച്ചേരുന്നതിനുള്ളൊരു വാല്യൂ, അത് വലിയൊരു വാല്യൂ ആയിരിക്കും. എഗ്രി ചെയ്യുന്നുണ്ടോ എന്നെ? ശരിയല്ലേ, യെസ് ഓർ നോ? കഷ്ടപ്പെട്ടിട്ട് നമുക്ക് കിട്ടുന്ന അതിന് വാല്യൂ ഉണ്ടായിരിക്കോ? യെസ് എക്സാക്ട്ലി. ബിക്കോസ് ഞാനൊക്കെ അനുഭവിച്ചുകൊണ്ടിരിക്കുന്നതാണ്. കഴിഞ്ഞ 1-2 വർഷത്തോളം കഷ്ടപ്പാടാണ് ഇപ്പോ ഒരു സൈറ്റിൽ നിന്നൊരു ഓർഗനൈസേഷൻ കൊണ്ടുവന്ന്, അതിൽ ഒരുപാട് കമ്മ്യൂണിറ്റി ഒരുപാട് പ്രോഗ്രാംസ് നടത്തുന്നത്, ഇതൊക്കെ ഒരു എഫേർട്ട് തന്നെയാണ്. എക്സാക്ട്ലി, താങ്ക് യു. ലാക്ക് ഓഫ് നോളജ്. നമുക്കൊരു പാഷൻ ഉണ്ട്. ഇപ്പോ പൈലറ്റ് ആവണം എന്നുണ്ടെങ്കിൽ, ഇന്ത്യയിൽ പൈലറ്റ് ആവണമെന്നുണ്ടെങ്കിൽ ഒരു 5 theory paper എഴുതണം, പിന്നെ 250 hours മിനിമം ഫ്ലൈയിങ് വേണം, അതുപോലെ തന്നെ DGCI യുടെ ലൈസൻസ് വേണം ഒക്കെ എനിക്കറിയാം. പുറത്താണ് എന്നുണ്ടെങ്കിൽ അവിടുത്തെ ലൈസൻസ് വേണം, അവിടുത്തെ പഠിക്കണം, ഇന്ത്യയിലേക്ക് വരണമെന്നുണ്ടെങ്കിൽ കൺവേർട്ട് ചെയ്യണം, ഇതെല്ലാം എനിക്കറിയാം. സോ ഐ ഹാവ് ദ നോളജ് അബൌട്ട് ദ പാഷൻ. മേ ബി എനിക്കിത് അറിയില്ല, ഏ പൈലറ്റ് ആണെന്നുണ്ടെങ്കിൽ ഇപ്പൊ എന്താ ചെയ്യേണ്ടത്, അറിയാതെ ഇരിക്കുകയാണെന്നുണ്ടെങ്കിൽ നമ്മൾ എത്തില്ല. അപ്പൊ നമ്മുടെ പാഷൻ എന്താണ്, ഒരു അസിസ്റ്റന്റ് പ്രൊഫസർ ആവണം, അല്ലെങ്കിൽ ട്രാവൽ ഫോട്ടോഗ്രാഫി ആവണം എന്നുണ്ടെങ്കിൽ എങ്ങനെ ഞാൻ അതാവും എന്നുള്ളത് ദുൽഫർ എന്ത് ചെയ്യണം, ഫേമസ് ആയ ട്രാവൽ ഫോട്ടോഗ്രാഫറെ സെർച്ച് ചെയ്യണം, അവരെ നോക്കണം, അവരെ നോക്കിയിട്ട് പഠിക്കണം. അതും ബെസ്റ്റ്, നമ്മൾ എന്ത് പഠിക്കുകയാണെങ്കിലും സ്റ്റഡി ഫ്രം ദ ബെസ്റ്റ്, ഏറ്റവും ബെസ്റ്റ് ആയിരുന്നു പഠിക്കണം. ഞാൻ ആം എ പേഴ്സണൽ ട്രാൻസ്ഫർമേഷൻ കോച്ച്. കോച്ചിങ് എന്ന് പറഞ്ഞാൽ എന്താണ്, ഒരു ഫുട്ബോൾ കോച്ച് അറിയോ നിങ്ങൾക്ക്, ഫുട്ബോൾ കോച്ച് അറിയോ? യെസ് ഓർ നോ? ഫുട്ബോൾ കോച്ച്, ക്രിക്കറ്റ് കോച്ച്, ടെന്നീസ് കോച്ച്, ബാഡ്മിന്റൺ കോച്ച്, കോച്ചിനെ അറിയോ? കോച്ച്, വാട്ട് ഈസ് കോച്ച്, വാട്ട് ഈസ് എ കോച്ച്? എനിവൺ നിങ്ങളൊന്ന് അൺമിട്ട് സംസാരിക്കോ. വാട്ട്, ഹൂ ഈസ് എ കോച്ച്? ഹൂ ഈസ് എ കോച്ച്? ഒരാള് അൺമിട്ട് പറയൂ, ആരാണ് കോച്ച്? അതായത് പറയൂ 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 പപ്പു സഫീറ പറയൂ, എന്താണ് ഒരു പ്രൊഫഷനെ കുറിച്ച് നമുക്ക് പഠിപ്പിച്ചു കൊടുക്കുക? ഇപ്പൊ ഫുട്ബോൾ ആണെങ്കിൽ അത് നന്നായി അറിയുന്ന ബെസ്റ്റ് ആയിട്ടുള്ള ആള് ബാക്കിയുള്ളവർക്ക് അത് പഠിപ്പിച്ചു കൊടുക്കുക, അതിന്റെ ടെക്നിക്സും കാര്യങ്ങളൊക്കെ. ഓക്കെ, ഗ്രേറ്റ്, വെരി ഗുഡ്, വെരി ഗുഡ്, വെരി ഗുഡ്. ജുൽഫർ, ജുൽഫർ എന്താണ് പറഞ്ഞത്? അതായത് ഇതന്നെ, ഒരാളെ ഒരു ആർട്ട് അല്ലെങ്കിൽ ഒരു സ്കില്ലിനെ കോച്ച് ചെയ്ത് അവരതിന് മേക്കപ്പ് ചെയ്തെടുക്കുന്ന ഒരാള്. ഷർഫിയ, നിർദ്ദേശം കൊടുക്കുന്ന ആൾ. ഗ്രേറ്റ്, ഗ്രേറ്റ്, വെരി ഗുഡ്, വെരി ഗുഡ്. ട്രെയിനർ, ഗ്രേറ്റ്, ഗ്രേറ്റ്, യെസ് എക്സാക്ട്ലി. എ കോച്ച്, എ കോച്ച് എന്ന് പറഞ്ഞാല് എങ്ങനെ
എസ് പറയൂ, ആരാ പറയാൻ വന്നത്? പറയൂ പറയൂ. എഫ് ഇ ദേവിക, റൈറ്റ്? ഹൂ ഈസ് ദാറ്റ്? എത്ര നന്നായിട്ട് ട്രെയിൻ ചെയ്യാൻ പറ്റിയ ഒരാളെന്നെയാണല്ലോ നമുക്കിപ്പോ പറയാനുള്ളത്. അതിന് നമ്മുടെ ഗോൾ അച്ചീവ് ചെയ്യാൻ നമ്മളെ ഇൻഫ്ലുവൻസ് ചെയ്യുന്ന വ്യക്തി. എക്സാക്ട്ലി, ഗ്രേറ്റ് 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 ആൻസേഴ്സ്. എക്സാക്ട്ലി, അതാണ്. ഇനി നമുക്ക് വേണ്ടത് കോച്ചിങ് ആണ്. കാരണം നമുക്കൊരു ആഗ്രഹം ഉണ്ടാവും, നമ്മൾ അതിലേക്ക് എത്തണമെന്നുണ്ടെങ്കിൽ നമ്മൾ എങ്ങനെ എത്തും എന്നുള്ളതാണ്. അവിടെ നിങ്ങളെ ഹെൽപ്പ് ചെയ്യുന്ന കോച്ചിനാണ്. അതുകൊണ്ട് തന്നെയാണ് ഞാൻ കോച്ചിങ് എടുത്തത്. ബിക്കോസ് ഈ കോവിഡിന് മുന്നേ എനിക്ക് കോച്ചിങ് പഠിക്കാനുള്ള ആഗ്രഹം ഉണ്ടായിരുന്നു. സോ ഞാൻ അത് പഠിക്കാൻ വേണ്ടിട്ട് അന്വേഷിച്ചപ്പോ അറൌണ്ട് ഇന്ത്യൻ റുപ്പീസ് അറൌണ്ട് 2 lakhs എബോ ഫീസ് വരുന്നുണ്ട്. ഇറ്റ്സ് പുറത്തുള്ള പ്രോഗ്രാമാണ്. ബിക്കോസ് ഈ കോവിഡിന്റെ സമയത്ത് എനിക്കൊരു മെയിൽ വന്നു, യു ഹാവ് ആൻ ഓഫർ ഇൻ ദിസ് പാൻഡമിക് സിറ്റുവേഷൻ, ഇന്ത്യൻ റുപ്പീസ് അറൌണ്ട് 60,000 മാത്രമേ വരികയുള്ളൂ പഠിക്കാനുള്ളത്. ഞാൻ ഒന്നും നോക്കിയില്ല, ഐ ടുക്ക് ദാറ്റ് ഓപ്പർച്യൂണിറ്റി. ഞാൻ ആ ഒരു ഓപ്പർച്യൂണിറ്റി എടുത്തു, ഞാൻ അത് പഠിച്ചു, പ്രാക്ടിക്കൽ ആക്കി. അതുപോലെ തന്നെ എക്സാംസ് ഒക്കെ ഉണ്ടായിരുന്നു, അതൊക്കെ ക്ലിയർ ചെയ്തു. ആൻഡ് ഐ ബിക്കം ആൻ ഇന്റർനാഷണൽ സർട്ടിഫൈഡ് കോച്ച്. ഐ യൂസ് ദാറ്റ് ഓപ്പർച്യൂണിറ്റി. ഞാൻ ആ ഓപ്പർച്യൂണിറ്റി യൂസ് ചെയ്തു. പാൻഡമിക് സിറ്റുവേഷനിൽ എല്ലാവരും വീട്ടിൽ വെറുതെ ഇരിക്കുന്ന സിറ്റുവേഷനിൽ ഞാൻ എന്ത് ചെയ്തു? ആ ഒരു ഓപ്പർച്യൂണിറ്റി യൂസ് ചെയ്തു, ഞാനത് പഠിച്ചു. അതുകൊണ്ട് തന്നെ എനിക്ക് എന്റെ ലൈഫിൽ ഒരുപാട് മാറ്റങ്ങളുണ്ട്. എനിക്ക് ഒരുപാട് ക്ലയൻസ് ഇപ്പൊ ഇവിടെ ഇന്ത്യയിലുണ്ട്, പുറത്തുണ്ട്, ഒരുപാട് ഫ്രണ്ട്സ് ഉണ്ട്. ബിക്കോസ് ഇന്റർനാഷണൽ പ്രോഗ്രാം ആയതുകൊണ്ട് എന്റെ കൂടെ പഠിച്ച ഒരുപാട് ഫ്രണ്ട്സ് ഉണ്ട്, പുറത്തത്തെ ഫ്രണ്ട്സ് ഉണ്ട്, ഒരുപാട് കൺട്രിയിലെ. സോ ഐ ക്യാൻ അണ്ടർസ്റ്റാൻഡ് ദ ഡിഫറെന്റ് കൾച്ചർ ഫ്രം അതർ കൺട്രീസ്. അതൊക്കെ എനിക്കൊരു എന്താണ് എക്സ്പീരിയൻസ് ആണ്. സ്റ്റഡി ഫ്രം ദ ബെസ്റ്റ്. ഏതാണോ ബെസ്റ്റ്, എനിക്ക് എന്താണ് പഠിക്കണമെന്നുണ്ടെങ്കിൽ ഞാനത് പഠിക്കുക. ഹു ഇസ് ദ ബെസ്റ്റ്, ആ ഒരു ഏരിയയിൽ ബെസ്റ്റ് ആരാണ്, അവരെ നമ്മളൊന്ന് പഠിക്കണം. കാരണം അതിൽ നിന്ന് നമുക്ക് നല്ലത് കിട്ടുള്ളൂ. എന്നാ മാത്രം നമുക്ക് അത്രയും ബെസ്റ്റ് നമുക്ക് കൊടുക്കാൻ കഴിയുള്ളൂ മറ്റുള്ളവർക്ക്. സോ ജുൽഫർ, ഒരു റെഫർ ചെയ്യുക, നല്ലൊരു ബെസ്റ്റ് ട്രാവൽ ഫോട്ടോഗ്രാഫറെ പോയി നോക്കുക, പഠിക്കുക, അവരെന്തൊക്കെയാണ് ചെയ്തത് നോക്കുക. ഡു ഇറ്റ്. എല്ലാവരും, നിങ്ങൾ ഏത് മേഖലയിലാണോ പോവാൻ ആഗ്രഹിക്കുന്നത്, ടീച്ചിങ്, യു ക്യാൻ ലുക്ക് ഫോർ എ ബെസ്റ്റ് ടീച്ചേഴ്സ്. എത്ര ടീച്ചേഴ്സ് ഉണ്ട് എനിക്കറിയാം. എന്റെ ഗുരുക്കന്മാരെ, അനിൽ സാറ്, എന്റെ എം ഇ എ സാർ, ഫൈസൽ സാർ, ഈസ് എ ബ്രദർ ഫോർ മീ. ഞാൻ എന്തൊരു കാര്യമെങ്കിലും ഞാൻ അദ്ദേഹത്തിൽ ചോദിക്കാറുണ്ട്. ആൻഡ് ഐ എം യൂസിങ് എന്റെ ഗുരുക്കന്മാരുടെ ഒരുപാട് ട്രിക്സ് ഞാൻ ഉപയോഗിക്കാറുണ്ട്. കുട്ടികളുമായി അടുത്തിരിക്കാൻ, അവരെ ഇൻഫ്ലുവൻസ് ചെയ്യാൻ, അവരെ, ഞാൻ ക്ലാസ് എടുക്കുമ്പോ എന്റെ ഗുരുക്ക് പറഞ്ഞതാണ്, നിങ്ങൾ ക്ലാസ് എടുക്കുമ്പോ വായ കൊണ്ട് എടുക്കരുത്, അച്ഛോ, ഒരിക്കലും ക്ലാസ് എടുക്കും. എന്റെ ഗുരുവിന്റെ ഒരു ഇതാണ്, വായ കൊണ്ട് എടുക്ക, ഹൃദയത്തിൽ നിന്ന് ക്ലാസ് എടുക്ക്, ഹൃദയത്തിൽ നിന്ന് ക്ലാസ് എടുക്ക്, ഹൃദയത്തിൽ നിന്ന് പറഞ്ഞു കൊടുക്ക്. കേൾക്കുമ്പോ അവർ, കുട്ടികൾ പറയുമ്പോ ചെവി കൊണ്ട് കേൾക്കല്ലേ, ഹൃദയം കൊണ്ട് കേൾക്ക്. എന്നാൽ യു ബിക്കം ഡിഫറെന്റ്. അത് ഞാൻ എന്റെ ബെസ്റ്റ് ആകുന്ന എടുത്തൊരു ഇതാണ്, ഞാൻ അതാണ് എടുക്കുന്നത്. എന്റെ ഹൃദയത്തിൽ നിന്ന് ഞാൻ ക്ലാസ് എടുക്കുന്നു, ഹൃദയം കൊണ്ട് നിങ്ങൾ പറഞ്ഞ് ഞാൻ കേൾക്കുന്നു. സോ എനിക്ക് അതിന്റെ റിസൾട്ട് കിട്ടുന്നുണ്ട്. നിങ്ങൾക്ക് അത് ഇൻസ്പയർ ആവുന്നുണ്ടെങ്കിൽ ഞാൻ അതിന്റെ ഹൃദയത്തിൽ നിന്ന് പറയുന്ന ഓരോ കാര്യങ്ങളാണ്. ഞാൻ ചുമ്മാ ജസ്റ്റ് സമയം പോകാൻ വേണ്ടിട്ട് വയലിൽ കിടുന്നത് പറയല്ല. ബിക്കോസ് ഐ എം ടെല്ലിങ് ഫ്രം മൈ ഹാർട്ട്. ഇഫ് നിങ്ങൾ ഹൃദയം കൊണ്ട് നിങ്ങൾ കേൾക്കുകയാണ് എന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങളുടെ ലൈഫിൽ ഒരു മാറ്റം ഉണ്ടായിരിക്കും. ബിക്കോസ് ഐ ഡോണ്ട് നോ യു പേഴ്സണലി, എനിക്ക് നിങ്ങളെ പേഴ്സണലി അറിയില്ല. നമ്മൾ ഇപ്പോഴാണ് കാണുന്നത്, ബട്ട് എന്നാലും വി ഹാവ് സം കണക്ഷൻ വിത്ത് യു. ബിക്കോസ് സുൽഫർ, ദേവിക ആൻഡ് ഐ തിങ്ക് സഫീറ, ഹംന, ബിക്കോസ് അവര് സംസാരിച്ചു. ബിക്കോസ് ഐ റിമെമ്പർ ദം. ആൻഡ് ആങ്കർ ഉണ്ട് അല്ലെ, ആങ്കർ ഉണ്ട്, ആങ്കർ ആരാണ്? വിൻസ, ഓക്കെ, വിൻസ. ബിക്കോസ് ഐ നോ ദം, ദേ ആർ സംസാരിച്ചു. അനസ് അല്ലെ, അനസ് ഇസ് എ മാൻ. എങ്ങർ, നിങ്ങളുടെ ഏറ്റവും ചെറുപ്പക്കാരനായ അനസ് ഉണ്ട് അവിടെ. യെസ്, ഓക്കെ, ഗ്രേറ്റ്. സോ ഇവരൊക്കെ എന്താണ്, നമ്മൾ ഹൃദയം കൊണ്ടാണ് ഇവർ പറയുന്നത് കേൾക്കുന്നത്, ജസ്റ്റ് ചെവി കൊണ്ട് കേൾക്കുന്നതല്ല, അത്രേ ഉള്ളൂ. അപ്പൊ നിങ്ങളൊക്കെ അത് തന്നെയാണ്, നിങ്ങൾ ഹൃദയം കൊണ്ട് ചെയ്യുന്ന ഓരോ കാര്യങ്ങൾ തീർച്ചയായിട്ടും റിസൾട്ട് കിട്ടും. ഓക്കെ, അതുകൊണ്ടാണ് ഞാൻ ഈ പറയുന്നത്, ഈ ഒരു വെബിനാർ ലൈഫുമായി കണക്ട് ചെയ്ത കാര്യമാണ് എന്നുള്ളത്. ഓക്കെ, അതുപോലെ തന്നെ ലൈഫിൽ സ്റ്റക്ക് ആയിരിക്കാം, സ്റ്റക്ക് ഇൻ ലൈഫ്. ബിക്കോസ് ഞാൻ പറഞ്ഞല്ലോ, ഒരു 18 വയസ്സിൽ സ്റ്റക്ക് ആയി പോയാണ് ഞാൻ. ഇനി എന്ത്? കാരണം എന്റെ മുമ്പിൽ ഒരു ഒറ്റ ആഗ്രഹം പയറ്റുന്നതായിരുന്നു. ഇനി അങ്ങോട്ട് എന്ത് എന്ന് ഞാൻ ചിന്തിച്ചിട്ട് പോലുമില്ല. ലൈഫിൽ സ്റ്റക്ക് ആയ ഒരാളാണ് ഞാൻ. അവിടുന്ന് ഒരു തീരുമാനം എടുത്ത് മുന്നോട്ട് പോയി വന്ന് ഇങ്ങനെ വന്ന, ഇപ്പൊ ഞാൻ വളരെ ഹാപ്പിയാണ്. മേ ബി ഞാൻ പൈലറ്റ് ആയിരുന്നെങ്കിൽ, ഞാൻ ചിന്തിക്കാറുണ്ട്, മേ ബി അന്ന് ഞാൻ പൈലറ്റ് ആയിരുന്നെങ്കിൽ എന്റെ ലൈഫ് ഹാപ്പിയായി, ഞാൻ ഇങ്ങനെ ജോലി കംഫർട്ടബിൾ ആയിട്ട് ഓരോ രാജ്യങ്ങൾ കണ്ടുപോകുമായിരുന്നുള്ളൂ. ബട്ട് ഇപ്പോ ഞാൻ അതിലും ഹാപ്പിയാണ്. കാരണം
ഒരുപാട് ആളുകളിൽ ട്രാൻസ്ഫോർമേഷൻ കൊണ്ടുവരാൻ സാധിച്ചു. ഒരുപാട് സ്റ്റുഡൻസ് ഉണ്ട്, ഒരുപാട് അനിയന്മാരും അനിയത്തിമാരും എനിക്കുണ്ട്. ആ ചെറിയൊരു അഹങ്കാരം എനിക്കുണ്ട് കേട്ടോ, കാരണം എം ഇ എ ഞാൻ 2016 പാസ് ഔട്ട് ആണ്. ബട്ട് ഇപ്പോഴും എനിക്ക് എം ഇ എ എൻ എസ് എസിൽ അറിയാം, കാരണം നമ്മൾ അവിടെ എല്ലാവരും അജുക്ക അജുക്ക എന്ന് വിളിച്ചിട്ടാണ് എല്ലാവരും വരിക. ഇപ്പോഴും എന്നെ അവിടുത്തെ ഫസ്റ്റ് ഇയേഴ്സ് സെക്കൻഡ് ഇയേഴ്സ് ആണ് വിളിക്കാറുണ്ട്. ക്യാമ്പിനൊക്കെ ഞാൻ പോവാറുണ്ട്. ഇതുവരെ എല്ലാ ക്യാമ്പിനും ഞാൻ പോയിട്ടുണ്ട്. ഈ കൊറോണ കാലത്ത് ക്യാമ്പ് അല്ലാതെ ബാക്കി എല്ലാ ക്യാമ്പും ഞങ്ങൾ അറ്റൻഡ് ചെയ്തിട്ടുണ്ട്. ബിക്കോസ് ആ ഒരു സന്തോഷമാണ്, കാരണം ആ ഒരു റിലേഷൻസ് ഒന്നും നമുക്ക് പിന്നെ കിട്ടൂലായിരുന്നു. ഒരു കോളേജ് ലൈഫ് എക്സ്പീരിയൻസ് കിട്ടൂലായിരുന്നു. പക്ഷെ ഇതൊക്കെ കോളേജ് ലൈഫ്, 6 വർഷം കോളേജ് ലൈഫ് എന്ന് പറഞ്ഞാല് ലൈഫിലും എന്റെ ലൈഫിലും മറക്കാനാവാത്ത ഒരുപാട് അനുഭവങ്ങൾ തന്ന ക്യാമ്പസാണ് എസ് എസ് എമ്മും എം ഇ ഒക്കെ. ക്യാമ്പസ് ലൈഫ് മാക്സിമം ഞാൻ എൻജോയ് ചെയ്ത് തന്നെ പഠിച്ചിട്ടുള്ളത്. ഒരു കുറവ് ഇത് വരുത്തിയിട്ടില്ല, മാക്സിമം എൻജോയ് ചെയ്തിട്ടുണ്ട് എല്ലാ ലൈഫിലും. അതൊന്നും എനിക്ക് കിട്ടൂലായിരുന്നു. ഇപ്പൊ ഞാൻ ഹാപ്പിയാണ്, ബിക്കോസ് ഇതാണ് എനിക്ക് വേണ്ടത്. ദൈവം അന്നൊക്കെ ദൈവത്തെ കുറ്റം പറയലും, ഇപ്പൊ ഞാൻ താങ്ക് യു പറയാണ്. എനിക്ക് ഇങ്ങനെ ലൈഫിൽ ഒരു എക്സ്പീരിയൻസ് തന്നതിൽ ഒരുപാട് നന്ദിയുണ്ട്. എന്റെ ഈ ഒരു കഴിവ് ഒരുപാട് പേരിലേക്ക് എത്തിക്കാൻ കഴിഞ്ഞതില്, അതുകൊണ്ട് തന്നെയാണ് സംതിങ് ഒരു എഡ്യൂക്കേഷനിൽ ഡിഫറെന്റ് കൊണ്ടുവരണം, ലൈഫ് എഡ്യൂക്കേഷനും കൂടി കുട്ടികൾക്ക് കൊടുക്കണം എന്നൊരു ആഗ്രഹത്തിൽ ഞാൻ വന്നത്. ആൻഡ് ഇൻഫീരിയോറിറ്റി കോംപ്ലക്സ്, മറ്റുള്ളവർ എന്ത് വിചാരിക്കും എന്നുള്ള ചിന്ത നമുക്കുണ്ടെങ്കിൽ നമ്മൾ പ്രശ്നത്തിലേക്ക് എത്തൂല. ബിക്കോസ് ഞാൻ ക്ലാസ് എടുക്കുമ്പോ ഞാൻ പറഞ്ഞു, എന്റെ ഫ്രണ്ട്സ് പറഞ്ഞു നിനക്ക് ഇതിന്റെ നല്ല കാര്യമുണ്ടോ അവിടെ ഇവിടെ ഇരുന്നാ പോലെ. ഞാൻ ബോധ്യയില്ല, ഞാൻ ക്ലാസ് എടുക്കുമ്പോ എന്റെ ക്ലാസ് ഇഷ്ടപ്പെടാത്ത ആളുകളുണ്ടാവാം, ഇഷ്ടപ്പെടുന്ന ആളുണ്ടാവാം. മേ ബി നമ്മൾ നിങ്ങൾ ഒരാൾക്ക് വരെ ഈ ക്ലാസ് ഇഷ്ടപ്പെട്ട ഞാൻ ഹാപ്പിയാണ്. ഒരാളുടെ റിസൾട്ട് വന്നാൽ ഞാൻ ഹാപ്പിയാണ്, ബാക്കിയുള്ളവർക്ക് എന്ത് പറഞ്ഞു എന്ന് ഞാൻ നോക്കാറില്ല. ബിക്കോസ് നെഗറ്റീവ് കമന്റ്സ് കിട്ടും, അത് ഓരോരുത്തരുടെ മെന്റാലിറ്റിയാണ്. നിങ്ങൾ എങ്ങനെയാണോ കാണുന്നത് എന്നുള്ള മെന്റാലിറ്റിയാണ്. ബിക്കോസ് എല്ലാവരും മെന്റാലിറ്റി മനസ്സിലേക്ക് ക്ലാസ് എടുക്കാൻ നമുക്ക് കഴിയില്ലല്ലോ. എനിക്ക് എന്റേതായ ലെവലുണ്ട്, ആ ലെവലിലെ എനിക്ക് എടുക്കാൻ കഴിയുള്ളൂ എന്താണെങ്കിലും. അപ്പോ ഒരാൾക്കൊരു ഇഷ്ടപ്പെട്ടു എന്നാൽ ഞാൻ ഹാപ്പിയാണ്. അപ്പൊ നിങ്ങൾ മറ്റുള്ളവർ എന്നെ കുറിച്ച് എന്ത് വിചാരിക്കും എന്നുള്ള ചിന്ത എന്ത് എന്നുണ്ടെങ്കിൽ നമ്മൾ ലൈഫിൽ എവിടെയാണോ നിൽക്കുന്നത് അവിടെ നിൽക്കുള്ളൂ, മുന്നോട്ട് പോകില്ല. ബിക്കോസ് ഞാൻ അനുഭവിച്ചാൽ ഞാൻ മറ്റുള്ളവർ എന്ത് വിചാരിക്കും എന്ന് ആലോചിച്ച് നന്നൊരാളായിരുന്നു. പിന്നീടാണ് എനിക്ക് മനസ്സിലായത് അതുകൊണ്ട് കാര്യമില്ല, കാരണം നമ്മുടെ ഹാപ്പിനെസ് അവരല്ലല്ലോ, നമ്മളല്ലേ. നമ്മുടെ ഹാപ്പിനെസ് എന്ന് വെച്ചാൽ നമ്മൾ ചെയ്യാം, നമ്മൾ കാരണം ആൾക്കൊരു ബുദ്ധിമുട്ട് ഉണ്ടാവരുത്, അത്രേ ഉള്ളൂ. നമുക്കിഷ്ടം നമ്മൾ ചെയ്ത് പോവാം. എഗ്രി ആണോ? ആര് എഗ്രി വിത്ത് മീ? എഗ്രി ആണെങ്കിൽ ജസ്റ്റ് ആയി എഗ്രി. താങ്ക് യു ദേവിക, താങ്ക് യു സോ മച്ച്. സോ എഴുതി വെക്കുക, ഇൻസ്പിരാറ്റി കോംപ്ലക്സ് എന്റെ മൈൻഡിൽ ഉണ്ടാവില്ല, എനിക്ക് എഴുതി വെക്കാം അവിടെ. ഒരു കാര്യമുള്ള ഓക്കെ, ഒരുപാട് കുട്ടികൾ എന്നോട് വന്ന് പറഞ്ഞ കാര്യമാണ്. ഒരുപാട് ആളുകൾക്ക് യൂത്ത് കോളേജ് ലെവലിലെ കുട്ടികൾക്ക് ഇല്ലൊരു പ്രശ്നമാണ് ഇത്. ഓക്കെ, ലാക്ക് ഓഫ് കോൺഫിഡൻസ്, മുന്നോട്ട് പോകാനുള്ള ഒരു ധൈര്യത്തിനൊരു കുറവുണ്ടോ? എങ്ങനെ മുന്നോട്ട് പോകും, എന്ത് ചെയ്തിട്ട് മുന്നോട്ട് പോകും, എങ്ങനെ ഞാൻ കാലെടുത്ത് വെക്കുക, ആരെ സപ്പോർട്ട് ഉണ്ടാവുക? ആരും സപ്പോർട്ട് ഉണ്ടാവില്ല, നമുക്ക് നമ്മൾ തന്നെ ഉള്ളൂ എന്നുള്ള രീതിയിൽ മുന്നോട്ട് പോവാം. വീണാലും എന്താണെങ്കിലും എണീക്ക്, സെൽഫ് ആയിട്ട് എണീക്കാനുള്ള കോൺഫിഡൻസ് നമുക്ക് ഉണ്ട് എന്നുള്ള രീതിയിൽ നമ്മൾ മുന്നോട്ട് പോവാം. ഓക്കെ, സോ ലാക്ക് ഓഫ് കോൺഫിഡൻസ്, ഈ മൂന്ന് കാര്യങ്ങളും നമ്മളെ പാഷനിലേക്ക് എത്താൻ മറക്കുന്ന കാര്യങ്ങളാണ്. ഓക്കെ, സോ ഇനി എങ്ങനെ നിങ്ങൾക്ക് നിങ്ങളുടെ പാഷൻ റിയലൈസ് ചെയ്യാം? നിങ്ങളിപ്പോ ഒരുപാട് ആളുകൾ പാഷൻ കണ്ടെത്തിയവരുണ്ടാവാം, കാണാത്ത മീൻസ് എന്തായിരിക്കാം. എങ്ങനെയാണ്? ഒരു 4 കാര്യങ്ങൾ ഞാൻ അവിടെ പറയാം. നമ്മൾ ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ നമ്മൾക്ക് അത് ബോറിംഗ് ആവൂല, അത് നമ്മുടെ പാഷൻ ആയിരിക്കും. ഇപ്പൊ ഞാൻ ക്ലാസ് എടുക്കുന്നുണ്ട്, ഞാൻ ഒരു 11 മണി ആ സമയം തുടങ്ങിയതാണ്. ഞാൻ ഇതുവരെ ക്ലാസ് എടുക്കുന്നത്, എനിക്ക് ഒരു ബോറിംഗും ഇല്ല, ഞാൻ എന്താ പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. ഞാൻ ഓരോ വെബിനാർ ഓരോ കോളേജിൽ എടുക്കുന്നുണ്ട്, ഈ സെയിം ടോപ്പിക് തന്നെ വ്യത്യസ്തമായ രീതിയിൽ എടുക്കുന്നുണ്ട്. ബിക്കോസ് ഐ എം നോട്ട് ഗെറ്റിംഗ് ബോർഡ്, ബിക്കോസ് അതുകൊണ്ട് എന്താണ്, എനിക്കിഷ്ടമാണ് ക്ലാസ് എടുക്കുന്നത്, എനിക്കിഷ്ടമാണ്, ആൻഡ് ഐ എം ഡൂയിങ് ഇറ്റ്. ഓക്കെ, നമുക്കൊരു പേയ്മെന്റ് കിട്ടിയില്ലെങ്കിൽ നമ്മൾ ചെയ്യാൻ തയ്യാറാവണം. ഒരു പേയ്മെന്റ് ഇല്ലെങ്കിൽ നമ്മൾ ചെയ്യാൻ തയ്യാറാവണം, അത് നമ്മുടെ പാഷനാണ്. ഇപ്പൊ സുൽഫറിന് ഒരു ഫോട്ടോഗ്രാഫി എടുക്കുക എന്നാലും സുൽഫർ ഫോട്ടോ എടുക്കുക എന്നാണ്, പേയ്മെന്റ് ഇല്ലെങ്കിലും അവൻ എടുക്കും. ബിക്കോസ് ഹി ലവ് ഇറ്റ്, അവനത് ഇഷ്ടമാണ്, അവൻ പോയി ചെയ്യുന്നുണ്ട്. ഓക്കെ, ഫൈൻഡ് മോർ ഹാപ്പിനെസ്, ഒരുപാട് സന്തോഷം കണ്ടെത്താം. ഈവൻ ഞാൻ ക്ലാസ് എടുക്കുമ്പോൾ ഞാൻ ഹാപ്പിയാണ്. ഇപ്പൊ നിങ്ങൾ ടീച്ചറാണ്, നിങ്ങളുടെ കുട്ടികൾക്ക് പറഞ്ഞു കൊടുക്കുമ്പോൾ, പഠിപ്പിച്ചു കൊടുക്കുമ്പോൾ നിങ്ങൾ ഹാപ്പിയാണ്, നിങ്ങൾ ഹാപ്പിനെസ് നിങ്ങൾക്ക് കിട്ടുന്നുണ്ട്. ഇപ്പോ ഒരു അസിസ്റ്റന്റ് പ്രൊഫസർ ആണെന്ന് പറഞ്ഞ ഒരു കോളേജിൽ അസിസ്റ്റന്റ് പ്രൊഫസർ ആയിട്ട് വർക്ക് ചെയ്യുമ്പോൾ സർഫിന ഷീസ് വെരി ഹാപ്പി, ആഗ്രഹിച്ചതിലേക്ക് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. കുട്ടികൾക്ക് ഒരു കുട്ടി ഡൗട്ട് ചോദിച്ചാല് ആ കുട്ടീന്റെ കയ്യിൽ നിന്ന് പേയ്മെന്റോ ഒന്നും നോക്കൂല, കാരണം പറഞ്ഞു കൊടുക്കും, കാരണം ദാറ്റ് ഇസ് എ പാഷൻ, സോ ദേ ആർ ഹാപ്പി. സുൽഫർ എഗ്രി അല്ലേ? ശരിയല്ലേ ഞാൻ പറഞ്ഞത് സുൽഫർ? Yes,
ഉണ്ടാവില്ല. ഇപ്പൊ ഫ്രീ ആയിട്ട് ഫോട്ടോസ് എടുത്ത് കൊടുത്താല് സുൽഫർ എന്താവോ? I don't think so. ഒരു നഷ്ടവും നമുക്ക് ഉണ്ടാവില്ല, റിഗ്രറ്റ് ഉണ്ടാവില്ല. കാരണം നമുക്ക് അത് ഉണ്ടാവാൻ കഴിയില്ല. കാരണം നമ്മുടെ പാഷൻ, നമുക്ക് ഇഷ്ടം നമ്മൾ ചെയ്യാണ് എന്നുണ്ടെങ്കിൽ നമുക്ക് ഒരു റിഗ്രറ്റ് ഉണ്ടാവില്ല. ഈ നാല് കാര്യങ്ങള് നമ്മളെ പാഷൻ മനസ്സിലാക്കണം. നിങ്ങൾക്ക് എന്താണോ ചെയ്യാൻ ആഗ്രഹമുള്ളത് നിങ്ങൾക്ക് നോട്ട് ചെയ്യാം, നിങ്ങൾക്ക് നോട്ട് ചെയ്യാം. ഒരിക്കലും നിങ്ങൾ ബോറിംഗ് ആവില്ല. നിങ്ങൾ ചെയ്യാൻ റെഡി ആയിരിക്കും. പേയ്മെന്റ് കിട്ടിയാലും ചെയ്യാൻ റെഡി ആയിരിക്കും. ഒരുപാട് സന്തോഷം നിങ്ങൾ കണ്ടെത്തും. നിങ്ങൾ ഒരിക്കലും ചെയ്തതിൽ റിഗ്രറ്റ് ആവില്ല. ഓക്കേ, ഗോട്ട് ഇറ്റ്? ജസ്റ്റ് ടൈപ്പ് ജി. കിട്ടിയിട്ടുണ്ടെങ്കിൽ ജസ്റ്റ് ഡി ജി ടൈപ്പ് ചെയ്യും. ഗോട്ട് ഇറ്റ്? യെസ്, ജി. യെസ്, ഗ്രേറ്റ് ഗ്രേറ്റ്, താങ്ക് യു. ഓക്കെ, ഇനി നമുക്ക് ചെറിയൊരു ടാസ്ക് ചെയ്യാം. എന്തോരു ഇത് ക്വസ്റ്റ്യൻസ് വന്നത്? പാഷൻ തന്നെ പ്രൊഫഷൻ ആക്കണം എന്നുണ്ടോ? ഓക്കെ, നമുക്കത് സംസാരിക്കാം. ഓക്കെ, ഒരു നിർബന്ധമല്ല, പാഷൻ പ്രൊഫഷൻ ആക്കാൻ നിർബന്ധമല്ല. ബട്ട് പാഷൻ നമുക്ക് പ്രൊഫഷൻ ആക്കാം, നോ പ്രോബ്ലം. വെരി ചാൻസ് ടു കൺവേർട്ട് യുവർ പാഷൻ ടു പ്രൊഫഷൻ. എന്റെ ഒരു അധ്യാപികൻ ഉണ്ട് എം ഇ എഞ്ചിനീയറിംഗ് കോളേജിലെ, കമ്പ്യൂട്ടർ എഞ്ചിനീയർ ആണ്, കമ്പ്യൂട്ടർ ഡിപ്പാർട്ട്മെന്റിലെ അധ്യാപികയായിരുന്നു. പേര് ഷെറിൻ ജപ്പാൻ. പുള്ളിക്കാരത്തേക്ക് ഫുഡിനോടും അതുപോലെ ട്രാവലിംഗ്, മോഡലിംഗ്, അതിലൂടെയൊക്കെയാണ് ക്രേസ് ഉള്ളത്. അപ്പൊ ആ പാഷനിലേക്ക് പുള്ളിക്കാരത്തേക്ക് എത്താൻ വേണ്ടിയിട്ട് പുള്ളിക്കാരത്തി 4-5 വർഷത്തോളം കോളേജിൽ പഠിപ്പിച്ചു ഫണ്ട് അതിനുള്ള എമൗണ്ട് ആക്കാൻ. അങ്ങനെ ആ പുള്ളിക്കാരത്തേക്ക് വേണ്ട എമൗണ്ട് കിട്ടിയപ്പോ ഷീ റിസൈൻ ഫ്രം ദ കോളേജ്. എന്നിട്ട് ഷീ സ്റ്റാർട്ടഡ് ഹെർ ഓൺ. ഞാൻ ചോദിച്ചു, ഇനി കോളേജിലേക്ക് ഒരു അവസരം കിട്ടിയ വരുമോ? അപ്പൊ പറഞ്ഞു, ഏയ് നോ നോ, ഞാൻ എന്റെ പാഷൻ, ഞാൻ ചെയ്യാൻ ഇഷ്ടപ്പെടുന്ന ഇതാണ്. ഞാൻ പഠിപ്പിക്കാൻ വേണ്ടി വന്നത് ഇതിലേക്ക് എത്താനുള്ള ഒരു റൂട്ടായിരുന്നു അത്. അതിലേക്ക് ഞാൻ എത്തിക്കഴിഞ്ഞു, ഇനി എനിക്കത് ചെയ്യണമെന്ന് താല്പര്യമില്ല. ഞാൻ ഇതാണ് എന്റെ ആഗ്രഹം, ഇതിന് മാത്രമേ എനിക്ക് കമ്മിറ്റഡ് ആവാൻ കഴിയുള്ളൂ. നിങ്ങൾക്ക് സെർച്ച് ചെയ്യാം ഷെറിൻ ജബ്ബാർ, ഇൻസ്റ്റയിലോ ഫേസ്ബുക്കിലോ സെർച്ച് ചെയ്യാം. ഷീസ് ഇപ്പോ കറന്റ്ലി കഴിഞ്ഞ 2 വർഷമായി റിസൈൻ ചെയ്തിട്ടുള്ളൂ. ഷീസ് ഡൂയിങ് ഹെർ ഓൺ ബിസിനസ്. സോ അങ്ങനത്തെ ആളുകളുണ്ട്, പാഷൻ പ്രൊഫഷൻ ആക്കുന്ന ആളുകളുണ്ട്. ഓക്കെ, നമുക്ക് അതിലേക്ക് വരാം. അതിന് മുന്നേ ഒരു ടാസ്ക് ചെയ്യാം. ഒരു ടാസ്ക് ചെയ്യാൻ റെഡിയാണോ? ഇഷ്ടമാണ് ടാസ്ക്, ഇഷ്ടമാണോ? ബിക്കോസ് എന്റെ വെബിനാർ എന്ന് പറയുന്നത് മോസ്റ്റ് പ്രോബബ്ലി ആക്ഷൻ ചെക്കിംഗ് ആണ്. നമ്മൾ ഇത് കഴിഞ്ഞു കഴിഞ്ഞാൽ നിങ്ങളുടെ കയ്യിൽ എന്തെങ്കിലും വേണം. ചുമ്മാ വെറുതെ ഇരുന്ന് പോകുന്നതിൽ എനിക്ക് താല്പര്യമില്ല. കാരണം സമയം ഇസ് വെരി പ്രഷ്യസ്, ടൈം വളരെ പ്രഷ്യസ് ആണ്. അപ്പോൾ സമയം വേസ്റ്റ് ചെയ്യുന്നത് എനിക്ക് തീരെ താല്പര്യമില്ല. നമ്മൾ എത്ര സമയം ഇവിടെ എടുക്കുന്നുണ്ടോ അതിനെ ഇരട്ടി റിസൾട്ടോട് കൂടി വേണം ഇവിടുന്ന് പോകാൻ. You want to double the results, okay? എന്റെ ഗുരു എന്നോട് പറയുന്നത് 10x റിസൾട്ട് ഉണ്ടാക്കണം, 10x റിസൾട്ട് ഉണ്ടാക്കണം. 1 മണിക്കൂർ ആണെങ്കിൽ 10 മണിക്കൂർ റിസൾട്ട് ഉണ്ടാക്കണം എന്റെ ഗുരു പറയുന്നത്. ഞാൻ സ്റ്റഡി ആയതുകൊണ്ട് 2 ഇടത്തെങ്കിലും റിസൾട്ട് ഉണ്ടാക്കണം എന്നുള്ളത്. ഓക്കെ, സോ ടേക്ക് എ പേപ്പർ. നിങ്ങൾ പേപ്പർ എടുക്കുക, ടേക്ക് എ പീസ് ഓഫ് പേപ്പർ, ടേക്ക് എ പീസ് ഓഫ് പേപ്പർ. ആൻഡ് നിങ്ങൾ ഡ്രോ എ റൂട്ട് ഓഫ് എ ട്രീ. ഒരു മരത്തിന്റെ വേര് വരക്കുക. ഡ്രോ എ റൂട്ട് ഓഫ് എ ട്രീ. വരച്ച് കഴിഞ്ഞെങ്കിൽ ജസ്റ്റ് ടൈപ്പ് ആർ. ഡ്രോ എ റൂട്ട് ഓഫ് എ ട്രീ. വെരി ഗുഡ്. I need everyone to type R. Everyone to type R. Everyone. Yes, first. Great. Okay, task ningale kayile lifetime vekkanengil ettom ningalku upakara padna task aayirikum. Okay. Great. Draw a tree. Aa rootil ninnu oru maram varakku. Draw a tree. ആ റൂട്ടിൽ നിന്നൊരു മരം വരക്കൂ. ഇഫ് യു ഹാഡ് ഡൺ, ജസ്റ്റ് ടൈപ്പ് ആർ ടി. ഇഫ് യു ഡ്രോ ഇറ്റ്. സ്പേസ് ഇല്ലാത്ത ആരെങ്കിലും ഉണ്ടോ? മരം വരക്കാൻ സ്പേസ് ഇല്ലാത്ത ആരെങ്കിലും ഉണ്ടോ? ഓക്കെ,
ഓക്കേ ഗ്രേറ്റ് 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 സ്പേസ് ഒപ്പിച്ചു അല്ലേ ഓക്കെ അനീസ ഒന്ന് ആ ഒന്ന് സ്ക്രീനിൽ കാണിക്കോ ജസ്റ്റ് ഒന്ന് സ്ക്രീനിൽ കാണിക്കോ നിങ്ങൾ ആ റൂട്ട് ഒന്ന് കാണിക്കോ ട്രീ ഒന്ന് എല്ലാവരും ഒന്ന് ക്യാമറ ഓൺ ആക്കിയിട്ട് നിങ്ങൾ വരച്ച ട്രീ ഒന്ന് കാണിക്കോ ഞാൻ ജസ്റ്റ് ഞാൻ ഒന്ന് കാണട്ടെ നിങ്ങൾ ട്രീ മാത്രം ഒന്ന് കാണിക്കോ ലെറ്റ് മീ സീ യെസ് നസീമ ഗ്രേറ്റ് ഗ്രേറ്റ് അനീസ് ഒപ്പിച്ചു വാവ് സൈനുൽ ആബിദ് ഗ്രേറ്റ് ഗ്രേറ്റ് സൈനുൽ ആബിദ് ഫാത്തിമ ഗ്രേറ്റ് ഗ്രേറ്റ് thank you so much Deviga awa nice try nice okay fine okay ഞാൻ റൂട്ട് വരക്കാൻ പറഞ്ഞപ്പോ എത്ര പേരെ മനസ്സിലെ ആ മരം അവര് കണ്ടു ഒരു ട്രീ എത്ര പേര് കണ്ടു ഗ്രേറ്റ് എക്സലന്റ് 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 ട്രീ കണ്ടില്ല യെസ് ചില ആളുകൾ ട്രീ കാണും ചില ആളുകൾ ട്രീ കണ്ടിട്ടുണ്ടാവില്ല എക്സാക്ട്ലി എക്സാക്ട്ലി ചില ആളുകൾ പേജ് ലാഭിക്കാൻ വേണ്ടിട്ട് ഏറ്റവും മേലെ പോയി റൂട്ട് വരച്ചിരിക്കും അല്ലെ ഓക്കെ ഓക്കെ അതുപോലെ തന്നെ കണ്ടില്ല ട്രീ ഓക്കെ കണ്ടില്ല നമ്മുടെ മൈൻഡ് നമ്മുടെ തിങ്കിങ് ആണ് ആരൊക്കെ ആകാശം കണ്ടു ഒരു ഗ്രൗണ്ടില് ട്രീ നിൽക്കുന്നു ആകാശം കണ്ട എത്ര ആളുകളുണ്ട് ജസ്റ്റ് ടൈപ്പ് ആർ ടി എസ് സ്കൈയും കൂടി കണ്ടിട്ടുണ്ടെങ്കിൽ ആർ ടി എസ് ഗ്രേറ്റ് നുസൈമ ഗ്രേറ്റ് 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 ദേവിക ഗ്രേറ്റ് എബിൻ ഗുഡ് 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 ഇപ്പൊ കണ്ടു നോട്ട് നൗ ഞാൻ റൂട്ട് വരക്കാൻ പറഞ്ഞപ്പോ കണ്ടവര് ആ ചോദിക്കുന്നത് ആകാശം എന്തിന് കാണുന്നു ഓക്കെ നമ്മൾ കാണണം നമ്മുടെ ഫ്യൂച്ചർ നമ്മൾ കാണണം എന്താകും എന്ന് നമുക്കറിയണം നമ്മുടെ ബിലീഫ് നമ്മുടെ ചിന്ത ഒരിക്കലും എന്താവരുത് ഷോർട്ട് ആവരുത് ബിക്കോസ് നമ്മൾ റൂട്ട് കണ്ടാൽ മേ ബി ആ റൂട്ടിൽ ഒരു ട്രീ ഉണ്ടാവും ആ ട്രീ നിൽക്കാൻ ഒരു സ്ഥലം വേണം ഗ്രൗണ്ട് ഉണ്ടാവും ഓക്കെ ആ ഗ്രൗണ്ടില് മേ ബി ഗ്രൗണ്ട് നിൽക്കുന്നതിൽ നമുക്ക് അവിടെ നിൽക്കുമ്പോൾ ഒരു ആകാശം കാണാൻ കഴിയും എക്സാക്ട്ലി ആ ട്രീ വളരണം ഓക്കെ നമ്മൾ അങ്ങനെ കാണണം നമ്മൾ ഞാനിതിവിടെ ബട്ട് എല്ലാരും ഫ്ലവേഴ്സും കണ്ടത് ഗ്രേറ്റ് നിങ്ങൾ എന്ത് കണ്ടു എന്നുള്ളതല്ല നിങ്ങൾ ഞാൻ റൂട്ട് എന്ന് പറഞ്ഞപ്പോ റൂട്ട് മാത്രല്ല ട്രീ കണ്ടിട്ടുണ്ടെങ്കിൽ യു ആർ ഡൂയിങ് ബെറ്റർ ട്രീ കണ്ടാ മതി ഞാൻ ഒന്നും കൂടി അഡ്വാൻസ് ആക്കാണ് സ്കൈ ഒക്കെ പറഞ്ഞത് കാരണം ഞാൻ നിങ്ങൾ ഒരു ഗാർഡൻ കണ്ടിട്ടുണ്ടാവാം മേ ബി കുട്ടികൾ കളിക്കുന്നത് കണ്ടിട്ടുണ്ടാവാം മരത്തിൽ കയറുന്ന കണ്ടിട്ടുണ്ടാവാം മേ ബി മരത്തിൽ മാങ്ങ കണ്ടിട്ടുണ്ടാവാം ഒരുപാട് നമ്മൾ കണ്ടിട്ടുണ്ടാവാം ആകാശം നമ്മുടെ ചിന്ത എപ്പോഴും എന്ത് ചെയ്യാം നമ്മൾ ചിന്തിക്കുമ്പോ നമ്മൾ ഒരു കാര്യത്തെ കുറിച്ച് ചിന്തിക്കുമ്പോ ഒരിക്കലും കൊമ്പുകൾ കണ്ടു ഗ്രേറ്റ് ഗ്രേറ്റ്നെസ് ഗ്രേറ്റ് കാണണം നമ്മൾ പല ആളുകളും പലതോ കണ്ടിട്ടുണ്ടാവാം പല ട്രീ ആയിരിക്കും പല റൂട്ട് ആയിരിക്കും എന്തായിരിക്കും നോ പ്രോബ്ലം ഈ ടാസ്ക് ചെയ്ത് ഇത്രേ ഉള്ളൂ നമ്മൾ ഒരു കാര്യം നമ്മൾ ഒരിക്കലും ചിന്ത നമ്മളെ ബിലീഫ് ഒരിക്കലും ലിമിറ്റിംഗ് ബിലീഫ് ആവരുത് നമ്മൾ നന്നായിട്ട് നമുക്ക് ചിന്തിക്കാനുള്ള കപ്പാസിറ്റി വേണം നമ്മൾ അത് ബിൽഡ് ചെയ്യണം ചിന്തിക്കാനുള്ള കഴിവ് നമ്മൾ ബിൽഡ് ചെയ്യണം കുറച്ച് വലുതായി ചിന്തിക്കാനുള്ള കഴിവും പുള്ളി വലുതായി ചിന്തിക്കുന്നവർക്ക് വലിയ വലിയ മാറ്റങ്ങൾ സൊസൈറ്റിയിൽ ഉണ്ടാക്കാൻ കഴിയുള്ളൂ ഈവൻ നമുക്കറിയാം അറിയുന്ന ഓണ്ടർപ്രണേഴ്സ് ഒക്കെ ആണെന്നുണ്ടെങ്കിൽ ഒരുപാട് കാര്യങ്ങൾ അവർ ഫ്യൂച്ചർ ചിന്തിക്കും ഇപ്പൊ സൂം ആൻഡ് ഗൂഗിൾ മീറ്റ് സൂം ഒക്കെ 2012 സംതിങ് 13 സൂം ഉണ്ട് ബട്ട് ദേ ആർ ആക്റ്റീവ് നൗ ബിക്കോസ് ഇനി വരുന്ന ഒരു വർഷത്തേക്ക് ഇത് ആവശ്യം ഉണ്ടാവും എന്ന് അവർക്കറിയാം ഇലക്ട്രിക് കാർ ടെസ്ല ഓക്കെ ദേ ആർ സീയിങ് ദ ഫ്യൂച്ചർ ഒരു ഓണ്ടർപ്രണേഴ്സ് ആണെന്നുണ്ടെങ്കിൽ അവർ മുൻകൂട്ടി കാണണം ഇനി എന്താണ് സൊസൈറ്റിക്ക് വേണ്ടത് ബിക്കോസ് ഐ നോ കോച്ചിങ് ഞാൻ എന്തുകൊണ്ട് കോച്ചിങ് എടുത്തു ഇനി കോച്ചിങ് ആണ് വേണ്ടത് ബിക്കോസ് ഓൾ ദ ബിസിനസ് ഓണ്ടർപ്രണേഴ്സിന് അവർക്ക് ഒരു കോച്ചിങ് ഉണ്ടാവും ബിസിനസ് കൺസൾട്ടൻസ് ഉണ്ടാവും ബിക്കോസ് അവർ കോച്ച് ചെയ്തിട്ടാണ് കൊണ്ടുപോകും എനിക്കുണ്ട് അബ്രോഡിലുണ്ട് കമ്പനീസിൽ ഞാൻ അവർക്ക് കോച്ചിങ് കൊടുക്കുന്നുണ്ട് ബിസിനസിന് ബിക്കോസ് ഐ നോ അവർക്ക് എന്താ വേണ്ടെന്നുള്ളത് ബിക്കോസ് അത് നിർബന്ധം അപ്പൊ നമുക്കറിയാം ഇനി എന്ത് വേണം അത് നമ്മൾ എടുക്കണം ബിക്കോസ് നമ്മളെ തിങ്കിങ് ഒക്കെ എന്ത് ചെയ്യണം കുറച്ചും കൂടി ഉയരത്തിലാക്കാൻ നിങ്ങൾ
ശ്രമിക്കുക. ഈ ഒരു ടാസ്ക് അതൊന്ന് മനസ്സിലാക്കി തരാൻ വേണ്ടി മാത്രമാണ്. ഓക്കെ, ഇഷ്ടപ്പെട്ടോ? ഇസ് ഇറ്റ് യൂസ്ഫുൾ? ബെനിഫിറ്റ് ആണോ ടാസ്ക്? ബെനിഫിറ്റ് ആണോ? യെസ് ഓർ നോ? ഇസ് ഇറ്റ് യൂസ്ഫുൾ ഫോർ യു? നമുക്ക് ചിന്തിക്കാനും അതുപോലെ തന്നെ നമുക്ക് പറ്റി. എനിക്ക് ഭയങ്കരമായിട്ട് ഹെൽപ്ഫുൾ ആണ്, ഇൻഫോർമേറ്റീവ് ആയിരുന്നു. Yes, exactly. So, ഈ ഒരു ടാസ്ക് നിങ്ങൾ കയ്യിൽ വെക്കുക. ഓക്കെ, നിങ്ങൾ എന്ത് കാര്യം ചിന്തിക്കുമ്പോഴും നിങ്ങൾ ആ ട്രീയും ആഘോഷം ഗ്രൗണ്ടും ഞാൻ ആ കാര്യത്തിൽ കാണുന്നുണ്ടോ എന്ന് ചിന്തിക്കുക. എന്തൊരു കാര്യമാണെങ്കിലും നിങ്ങൾ എവിടെയാണ് ചിന്തിക്കുന്നത്, അതിന്റെ മുകളിലോട്ട് എന്തെങ്കിലും ചിന്തിക്കാനുണ്ടോ, അതിന്റെ എക്സ്ട്രാ ലെവൽ എന്തെങ്കിലും ഉണ്ടോ ചിന്തിക്കുക, ആ ലെവലിൽ ചിന്തിക്കണം നിങ്ങളെ. ഓക്കെ, ആൻഡ് ടിപ്സ്, പാഷൻ കണ്ടെത്താൻ. ഈവൻ എന്റെ ടിപ്സ് ആണ് ട്ടോ, ഞാൻ ലൈഫിൽ എന്റെ പാഷൻസ്, ഈ ഒരു ട്രെയിനിങ് എനിക്ക് ഇഷ്ടമാണ് എന്നത് കണ്ടെത്താൻ ഉപയോഗിച്ച ഒരു ടിപ്പാണ്. നിങ്ങൾക്ക് ടിപ്സ് ഇഷ്ടമാണോ? ടിപ്സ് വേണോ? ഹൗ ഞാൻ എങ്ങനെ കണ്ടെത്തി എന്നുള്ളതാണ്. ഓക്കെ, ദിസ് ഈസ് വാട്ട് ഐ ഹാഡ് ഡൺ. ഓക്കെ, സോ പെട്ടെന്ന് പറയാം, എല്ലാ ഡിസ്ട്രാക്ഷൻസും ഞാൻ ഒഴിവായി, എല്ലാ ഡിസ്ട്രാക്ഷൻസും ഒഴിവായി. ഒരുപാട് ചിന്തകൾ ഉണ്ടായിരുന്നു, ചിന്തകളെല്ലാം ഞാൻ മാറ്റി. തനിച്ച് ഒരു സ്ഥലത്ത് തനിച്ചിരുന്നു, എല്ലാ ഡിസ്ട്രാക്ഷൻസും, മൊബൈൽ ഫോൺ, ഇലക്ട്രിക് ഗാഡ്ജറ്റ് എല്ലാം ഒഴിവാക്കി, എല്ലാ അൺവാണ്ടഡ് തോട്ട്സ്, ആവശ്യമില്ലാത്ത ചിന്തകളെല്ലാം മനഃപൂർവ്വം പറഞ്ഞു മാറ്റി ഒരു സ്ഥലത്ത് തനിച്ചിരുന്നിട്ട് ഞാൻ എന്നോട് ചോദിച്ചൊരു ചോദ്യമാണ്. ആസ്ക് യുവർ സെൽഫ്, ഹൗ ക്യാൻ ഐ മേക്ക് മൈ ലൈഫ് മീനിങ് ഫുൾ? ഹൗ ക്യാൻ ഐ മേക്ക് മൈ ലൈഫ് മീനിങ്? നിങ്ങൾ നിങ്ങൾ ചോദിക്കുക, എന്റെ ജീവിതം എങ്ങനെ അർത്ഥവത്താക്കാൻ സാധിക്കും? ഹൗ ക്യാൻ ഐ മേക്ക് മൈ ലൈഫ് മീനിങ് ഫുൾ? സെക്കൻഡ്, വാട്ട് ഈസ് ദാറ്റ് വൺ വിച്ച് മേക്ക് മീ ഹാപ്പി? എന്തൊരു കാര്യമാണ് എന്നെ സന്തോഷവാനാക്കുന്നത്? എന്തൊരു കാര്യമാണ് എന്നെ സന്തോഷവാനാക്കുന്നത്? തേർഡ്, വാട്ട് ഈസ് ദാറ്റ് വൺ വിച്ച് ഹെൽപ് ടു ഫുൾഫിൽ മൈ ലൈഫ്? വാട്ട് ഈസ് ദാറ്റ് വൺ വിച്ച് ഹെൽപ് ടു ഫുൾഫിൽ മൈ ലൈഫ്? ഫസ്റ്റ് ചോദിക്കേണ്ടത് ഹൗ ക്യാൻ ഐ മേക്ക് മൈ ലൈഫ് മീനിങ് ഫുൾ? സെക്കൻഡ്, വാട്ട് ഈസ് ദാറ്റ് വൺ വിച്ച് മേക്ക് മീ ഹാപ്പി? തേർഡ് വൺ, വാട്ട് ഈസ് ദാറ്റ് വൺ വിച്ച് ഹെൽപ് ടു ഫുൾഫിൽ മൈ ലൈഫ്? ആൻഡ് ദ ഫൈനൽ വൺ, ഞാൻ ഒരുപാട് കഷ്ടപ്പെട്ട ഒരു കാര്യമാണ് ഫൈനൽ വൺ, ഹൗ ക്യാൻ ഐ ആഡ് മോർ വാല്യൂ ഇൻ മൈ ലൈഫ്? എന്റെ ലൈഫിൽ എനിക്ക് എങ്ങനെ വാല്യൂ ആഡ് ചെയ്യാൻ സാധിക്കുന്നത്? Do you have any answer? How can you add more value in your life? Anyone? നിങ്ങൾക്ക് എന്തെങ്കിലും ആൻസർ ഉണ്ടോ? ഓക്കെ, ഇസ് ദിസ് ക്ലിയർ? ഇത് ക്ലിയർ ആണോ? ജസ്റ്റ് ഡു ഇറ്റ്, ഡെഫിനറ്റ്ലി യു വിൽ ഗെറ്റ് ദ ആൻസർ, ബിക്കോസ് ഐ ഗോട്ട് ഇറ്റ്, എനിക്ക് കിട്ടിയതാണ്. കിട്ടിയ ആൻസേഴ്സ് നിങ്ങൾ എഴുതി വെക്ക. ഓക്കെ, സോ ഇനി ആരാ നെസ്ലിൻ ആണോ ചോദിച്ചത്? പാഷൻ തന്നെ പ്രൊഫഷൻ ആക്കണോ എന്നുള്ളത് നിർബന്ധമല്ല, ബട്ട് യു ക്യാൻ കൺവേർട്ട് യുവർ പാഷൻ ടു പ്രൊഫഷൻ. നമ്മുടെ പാഷൻ പ്രൊഫഷനെ കൺവേർട്ട് ചെയ്യാൻ സാധിക്കും. ഈവൻ നമുക്കറിയാം, ഒരു ഫിലിം ആക്ടർ ഉണ്ട്, പേര് എനിക്ക് ഓർമ്മ കിട്ടുന്നില്ല, ഹീസ് എ ഡോക്ടർ, ബട്ട് ഹിസ് പാഷൻ ഈസ് ആക്ടിങ്, പാഷൻ ആണ്, ആക്ട് ചെയ്യുന്നുണ്ട്, ആൻഡ് ഈസ് ഓൾസോ കൺസൾട്ടിങ്, ഡോക്ടർ ആയിട്ടും വർക്ക് ചെയ്യുന്നുണ്ട്. So that's not problem. Okay, if you want to convert your passion to profession, you can. ഇതായിട്ട് അറിയോ നിങ്ങൾ, ഈ ഒരു വ്യക്തിയെ അറിയോ? മല്ലു, he converted his passion. Okay, he converted his passion into profession. യാത്ര അദ്ദേഹത്തിന് വളരെ ഇഷ്ടമായിരുന്നു, യാത്ര ചെയ്യാനാണ് അദ്ദേഹത്തിന് വളരെ ഇഷ്ടമായിരുന്നു. അദ്ദേഹം അതെന്ത് ചെയ്തു? ഇപ്പൊ അദ്ദേഹത്തിന് പ്രൊഫഷനാക്കി മാറ്റിയിട്ടുണ്ട് അല്ലെ. ഇപ്പൊ ഒരുപാട് ഫോളോവേഴ്സ് ഉണ്ട്, ഒരുപാട് ഫാൻസ് ഉണ്ട്, അറിയപ്പെടുന്ന ഒരാളാണ്, ഒരുപാട് കാര്യങ്ങൾ നമുക്ക് എല്ലാവരും കാണിച്ചു തന്ന ഒരാളാണ് അല്ലെ. ആൻഡ് ഹു ഇസ് ദിസ്? അദ്ദേഹത്തെ അറിയോ നിങ്ങളെ? യെസ്, MS ധോണി. നമ്മള് MS ധോണിന്റെ ഒരു ഫിലിം കണ്ടിട്ടുണ്ടെങ്കിൽ നമുക്കറിയാം അല്ലെ, അദ്ദേഹത്തിന്റെ ഒരു അധ്യാപകനാണ് ഫുട്ബോൾ കീപ്പറിൽ നിന്ന് വിക്കറ്റ് കീപ്പറിലേക്ക് അദ്ദേഹത്തെ കൊണ്ടുവന്നതും, പിന്നെ അദ്ദേഹത്തിന് ആ പാഷൻ ക്രിക്കറ്റ് ഇഷ്ടപ്പെടുകയും അതിനോടുള്ളൊരു താല്പര്യം കൊണ്ട് ഒരുപാട് സ്ട്രഗിൾ ചെയ്തിട്ടുണ്ടാവും. അദ്ദേഹത്തിനൊരു പേര് കിട്ടാൻ വേണ്ടിയിട്ട്, ഒരു ഇന്ത്യൻ ടീമിൽ വരാൻ വേണ്ടിയിട്ട് ഒരുപാട് കഷ്ടപ്പെട്ടിട്ടുണ്ട് അദ്ദേഹം.
ഒരു റെയിൽവേ ടിക്കറ്റ് ടി ടി ആർ ആയിട്ട് വർക്ക് ചെയ്തിട്ടുണ്ട്. ആ ഫിലിം കണ്ടാൽ നമുക്ക് അറിയാൻ കഴിയും കുറെ കാര്യങ്ങൾ. ബട്ട് ഈസ് എ ക്യാപ്റ്റൻ, ഈസ് എ പെർഫെക്റ്റ് എക്സാമ്പിൾ ഫോർ എ ലീഡർ. ഒരു ലീഡർ എങ്ങനെ ആയിരിക്കണം എന്നുള്ളതിന് ഒരു പെർഫെക്റ്റ് എക്സാമ്പിൾ ആണ് അദ്ദേഹം. ലീഡർഷിപ്പ് ഒരു രക്ഷയില്ല. ആൻഡ് ഹി കൺവേർട്ടഡ് ഹിസ് പാഷൻ ടു പ്രൊഫഷൻ. ഈസ് എൻ അറിയപ്പെടുന്ന, ലോകം അറിയപ്പെടുന്ന ഒരു പ്ലെയറാണ്, എല്ലാവർക്കും ഇഷ്ടമുള്ള ഒരു പ്ലെയറാണ്. സോ ഈ കൺവേർട്ടഡ് ഹിസ് പാഷൻ ഇൻ ടു പ്രൊഫഷൻ. സോ നമ്മളെല്ലാവരും അങ്ങനെ തന്നെയാണ്, നമ്മുടെ പാഷൻ നമുക്ക് വേണമെങ്കിൽ പ്രൊഫഷനാക്കി കൺവേർട്ട് ചെയ്യാം. Even I too doing that. This is my passion and this is also my profession. Okay. So, നമ്മുടെ ലൈഫിൽ പാഷൻ കണ്ടെത്തിയിട്ടുണ്ടെങ്കിൽ നമുക്കൊരു പർപ്പസ് ഉണ്ടാവും. ലൈഫിനൊരു പർപ്പസ് ഉണ്ടാവും. എന്താണ് നമ്മുടെ പർപ്പസ് നമ്മൾ മനസ്സിലാക്കണം. ഒന്നാമത്തെ കാര്യം, യു ലവ് ഇറ്റ്. സെക്കൻഡ്, ദ വേൾഡ് നീഡ് ഇറ്റ്. തേർഡ് വൺ, യു ഗെറ്റ് പെയ്ഡ് ഫോർ ഇറ്റ്. Fourth one, you are great at it. For example, പറയാണെങ്കിൽ ദേവികക്ക് ടീച്ചർ ആവണം. ടീച്ചിങ് ദേവിക ഇഷ്ടപ്പെടുന്നുണ്ട്. Yes or no? Yes, ഞാൻ ചെറുപ്പം മുതൽ ഇഷ്ടപ്പെട്ടിരുന്നു. Okay, great. The world need teacher. ഈ വേൾഡിന്, ലോകത്തിന് ടീച്ചേഴ്സിന് ആവശ്യമുണ്ട്. ദേവിക yes or no? ആവശ്യമുണ്ടോ ഇല്ലേ? Yes sir, ആവശ്യം നന്നായിട്ടുണ്ട്. Yes, yes. You get paid for it. ദേവികൾക്ക് പേയ്മെന്റ് കിട്ടോ? ടീച്ചർ ആയി വർക്ക് ചെയ്താൽ പേയ്മെന്റ് കിട്ടോ? നോ നോ നോ, അത് ഞാൻ ചോദിച്ചിട്ടില്ല. ബട്ട് യു പേ, യു ഗെറ്റ് പെയ്ഡ് ഫോർ ഇറ്റ്, റൈറ്റ്? യെസ് സർ, യെസ് സർ, യെസ്. ബിക്കോസ് ഹൗ ക്യാൻ യു ലീവ് വിതൗട്ട് സാലറി? പേയ്മെന്റ് ഇല്ലാതെ എങ്ങനെ നിനക്ക് ജീവിക്കാൻ കഴിയുക? നോ, യു കാൻ. യു നീഡ് പേയ്മെന്റ്. ഓക്കെ, യു നീഡ് പേയ്മെന്റ്. യു ആർ ഗ്രേറ്റ് അറ്റ് ഇറ്റ്. ആ ടീച്ചിങ്ങിൽ, ആ ഇംഗ്ലീഷിൽ ദേവിക ഗ്രേറ്റ് ആയിരിക്കും പറഞ്ഞു കൊടുക്കാൻ. ആം ഐ കറക്റ്റ്? യു ആർ ഗ്രേറ്റ് അറ്റ് ഇറ്റ്, റൈറ്റ്? ദിസ് ഈസ് ദ പർപ്പസ്, ദിസ് ഈസ് ദ പർപ്പസ് ഓഫ് അവർ ലൈഫ്. ഈ നാല് കാര്യം നമ്മുടെ ലൈഫിൽ ഉണ്ടെങ്കിൽ നമ്മുടെ ലൈഫിൽ നിന്നുള്ള പർപ്പസ് ഇതാണ്. എന്നാ നമ്മൾ ജീവിക്കും, നമ്മുടെ പാഷൻ ആണെങ്കിലും പ്രൊഫഷൻ ആണെങ്കിലും ഈ പർപ്പസ് നമുക്ക് ഉണ്ട് എന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നമ്മൾ അവിടെ എത്തും. മൈ പർപ്പസ്, ഐ ലവ് ട്രെയിനിങ്, കോച്ചിങ്. വേൾഡ് നീഡ്, ആളുകൾക്ക് ആവശ്യമുണ്ട്. നിങ്ങൾക്ക് ട്രെയിനിങ് പ്രോഗ്രാംസ് ആവശ്യമുണ്ട്. നിങ്ങളെ പോലെ ആളുകൾ കോച്ചിങ് ആവശ്യമുണ്ട്. ബിസിനസ്സുകാർ കോച്ചിങ് ആവശ്യമുണ്ട്. ആൻഡ് യു ഗെറ്റ് പെയ്ഡ് ഫോർ ഇറ്റ്. ഐ ഗെറ്റ് പേയ്മെന്റ് ഫ്രം ഡിഫറെന്റ് ടൈപ്പ് ഓഫ് കോച്ചിങ് നമുക്ക് പ്രോഗ്രാംസ് ഉണ്ട്. ഐ ഗെറ്റ് പേയ്മെന്റ് ബിക്കോസ് അത് ഉണ്ടെങ്കിൽ മാത്രമേ നമുക്ക് ഇങ്ങനത്തെ ഒരുപാട് ഫ്രീ ആയി പ്രോഗ്രാംസ് കണക്ട് ചെയ്യാൻ പറ്റുള്ളൂ, ഒരു ഓഫീസ് റൺ ചെയ്യാൻ പറ്റുള്ളൂ. ബിക്കോസ് പേയ്മെന്റ് വേണം. ആൻഡ് യു ആർ ഗ്രേറ്റ്. എനിക്കറിയാം ഈ ഒരു കാര്യത്തിൽ ഞാൻ ഗ്രേറ്റ് ആണ്. ബിക്കോസ് എന്നെ പോലെ ക്ലാസ് എടുക്കാൻ എനിക്ക് മാത്രമേ സാധിക്കുള്ളൂ. ഒന്നെങ്കിൽ എന്നെക്കാളും നന്നായിട്ട് എടുക്കാൻ കഴിയും, അല്ലെങ്കിൽ എന്നെക്കാളും മോശമായി എടുക്കാൻ കഴിയും. എന്നെ പോലെ എടുക്കാൻ എനിക്ക് മാത്രമേ കഴിയുള്ളൂ എന്നുള്ള കോൺഫിഡൻസ് എനിക്കുണ്ട്. അങ്ങനെ തന്നെ അല്ലേ? നമ്മളെപ്പോലും നമ്മളല്ലേ ഉള്ളൂ. നമ്മളെപ്പോലെ എന്ത് ചെയ്യാനും നമുക്കല്ലേ കഴിയുള്ളൂ. ഒന്നെങ്കിൽ നമുക്ക് മറ്റുള്ളവർക്ക് നമ്മളെക്കാൾ നന്നാവാം, മോശമാവാം. ബിക്കോസ് ഐ എം കോൺഫിഡൻറ്റ്. നിങ്ങൾ ഓരോരുത്തരും അങ്ങനെ തന്നെയാണ്. ഇപ്പൊ ഈവൻ സുൽഫറിന്റെ കേൾക്കാരെടുക്കുകയാണെങ്കിൽ ഫോട്ടോഗ്രാഫി ഇഷ്ടപ്പെടുന്നുണ്ട്. ലോകത്തിലെ എല്ലാവർക്കും ട്രാവൽ ഫോട്ടോസ് കാണാൻ ഒരുപാട് ആൾക്കാർക്ക് ഇഷ്ടമാണ്. മീൻസ് പേയ്മെന്റ് കിട്ടും അതിന്. ആൻഡ് ആ ഫോട്ടോഗ്രാഫിയിൽ അവൻ ഗ്രേറ്റ് ആണ്. ദിസ് ഈസ് ദ പർപ്പസ് ഓഫ് ലൈഫ്. നമുക്ക് എല്ലാവർക്കും ഈ ഒരു പർപ്പസ് വേണം. നിങ്ങളുടെ ആഗ്രഹം, നിങ്ങളുടെ പ്രൊഫഷൻ, നിങ്ങളുടെ പാഷൻ എന്താണോ, ഈ പർപ്പസ് ഉണ്ടോ നിങ്ങൾ നോക്കണം. ഈ പർപ്പസ് എന്നാണ് നിങ്ങൾക്ക് റിസൾട്ട് കിട്ടുള്ളൂ. ദിസ് ഈസ് വാട്ട് ഈസ് പാഷൻ ആൻഡ് പർപ്പസ്. ബിക്കോസ് പാഷൻ പർപ്പസും ലൈഫിൽ ഇമ്പോർട്ടൻ്റ് ആണ്. നോട്ട് ഇറ്റ് ഡൗൺ. ഓക്കെ, നോട്ട് ഇറ്റ് ഡൗൺ. ഇതെല്ലാം മനസ്സിലാക്കിയിട്ട് ഒരിക്കലും ആക്ഷൻ എടുക്കാൻ നിൽക്കരുത്. ആക്ഷൻ എടുക്കാതെ നിങ്ങൾ ഇരിക്കരുത്. ഒരിക്കലും നിങ്ങളെ സമയം വേസ്റ്റ് ചെയ്യരുത്. ഓക്കെ, ആൻഡ് ദ ഫൈനൽ നമ്മൾ വൈൻഡ് അപ്പ് ചെയ്യാൻ പോവാണ്. ആൻഡ് ദ ഫൈനൽ വൺ, ഹൗ ടു ആഡ് വാല്യൂ ഇൻ യുവർ ലൈഫ്. നമ്മുടെ ലൈഫിൽ വാല്യൂ എങ്ങനെ ആഡ് ചെയ്യാം എന്നുള്ളതാണ്. ഇതാണ് എന്റെ ഫസ്റ്റ്, ബിക്കോസ് ഒരു 6 മാസത്തോളം ആയിട്ടുള്ള ഒരു ഗവേഷണം, ഒരു റിസർച്ച് എന്നൊക്കെ പറയാലോ. ലൈഫ് എഡ്യൂക്കേഷൻ എങ്ങനെ കുട്ടികൾക്ക് കൊടുക്കാം എന്നുള്ളതിന് ഫസ്റ്റ് വൺ, find you. Second, know your value. Third, start to love you. Four, conquer yourself. Parnera, first one, find you. Ningal kandathi. Second one, know your value. Ningal value manasilaki. Third one, start to love you. Ningal snehichu thodangi. Fourth one, conquer. Confidence ആയിട്ട് മുന്നോട്ട് പോയാൽ, നിങ്ങളെ കണ്ടെത്തി, നിങ്ങളുടെ വാല്യൂ മനസ്സിലാക്കി, നിങ്ങളെ സ്നേഹിച്ച് കോൺഫിഡൻസ് ആയിട്ട് മുന്നോട്ട് പോയാൽ
what will happen? What is the fifth one? Anyone? What is the fifth one? What is the fifth one? Come on. Success, greatness, and great. Great, great, great. Happiness, great. Success, great. സോ നിങ്ങളെ കണ്ടെത്തി നിങ്ങളുടെ വാല്യൂ മനസ്സിലാക്കി നിങ്ങളെ സ്നേഹിക്കാൻ തുടങ്ങി കോൺഫിഡൻസ് ആയിട്ട് മുന്നോട്ട് പോയാൽ നിങ്ങളുടെ ലൈഫിൽ വാല്യൂ ആഡ് ചെയ്യാൻ കഴിയോ ഇല്ലേ? യെസ് ഓർ നോ? യെസ് സാർ, കഴിയും. യെസ് സാർ, യെസ്, എക്സാക്ട്ലി. ദെൻ ഫിഫ്ത് വൺ ഈസ് ചേഞ്ച് യു. നിങ്ങളെ കണ്ടെത്തി നിങ്ങളുടെ വാല്യൂ മനസ്സിലാക്കി നിങ്ങളെ സ്നേഹിച്ച് കോൺഫിഡൻസ് ആയിട്ട് മുന്നോട്ട് പോയി കഴിഞ്ഞാൽ പിന്നെ അവിടെ ഉണ്ടാവുന്ന ചേഞ്ച് ആണ്, നിങ്ങളിലുള്ള മാറ്റാണ്. Are you agree? Yes, sir. Yes. Exactly, exactly. So, ഈ ഒരു കാര്യം കിട്ടാന് ഞാൻ കുറച്ച് കഷ്ടപ്പെട്ടിട്ടുണ്ട്, ഈ ആൻസർ കിട്ടാന്. സോ ആ ആൻസർ ആണ് നിങ്ങൾക്ക് കിട്ടിയിട്ടുള്ളത്. ഇനി നിങ്ങൾ അതിലാണ് വർക്ക് ചെയ്യേണ്ടത്. ഓക്കെ. സോ ഐ വിഷ് യു ഓൾ ദ ബെസ്റ്റ് ഫോർ യു, ദ എൻറ്റയർ ടീം. ആൻഡ് നിങ്ങൾക്കൊരു ചെറിയൊരു ഗിഫ്റ്റ് ഉണ്ട്. ഓക്കെ, ഓക്കെ, ഐ വിൽ ഗീവ് ദാറ്റ്. ആൻഡ് അതിനുശേഷം നമുക്ക് വൈൻഡ് അപ്പ് ചെയ്യാം. ഓക്കെ, ഗിഫ്റ്റ് ഒന്നുമല്ല ഈ ഒരു കാര്യം. ഇപ്പോ ഈ ഫൈൻഡ് യു, വാല്യൂ യു, ലവ് യു എന്നുണ്ടല്ലോ, ഇത് എങ്ങനെ നിങ്ങൾക്ക് കണ്ടെത്താം, ഇത് എങ്ങനെ നിങ്ങൾക്ക് ലൈഫിൽ കൊണ്ടുവരാം എന്നുള്ളതാണ്. ഇപ്പൊ നമ്മുടെ ഒരു ക്യാമ്പിന്റെ ഡീറ്റെയിൽസ് ഞാൻ ഇവിടെ നിങ്ങൾക്ക് ഷെയർ ചെയ്ത് തരാം, ജസ്റ്റ് ഒന്ന് നോക്കാം. ഓക്കെ, ഓക്കെ. സോ നമ്മുടെ ആ ഒരു ക്യാമ്പിന്റെ ഒരു പേര്, നമ്മുടെ ലൈഫ് ഓൺ ഫയർ എന്നുള്ളൊരു പേരാണ് ക്യാമ്പിന് ഇട്ടിട്ടുള്ളത്. സോ നമ്മൾ ഒരു 5 ദിവസങ്ങളായിട്ട് നമ്മൾ ഈ ഒരു ഡേ ടു ഫൈൻഡ് യു, വാല്യൂ യു, ലവ് യു, കൺക്വർ യു, ചേഞ്ച് യു എന്നുള്ളത് 5 ദിവസമായിട്ട് ഒരു ഈ ക്യാമ്പാണ്. ഓക്കെ, അപ്പൊ ഈ ഒരു ക്യാമ്പിന്റെ ഒരു പ്രത്യേകത ജസ്റ്റ് ഞാൻ എക്സ്പ്ലെയിൻ ചെയ്യാണ്. എന്തൊക്കെയാണ് ഇതില് ഫൈൻഡ് യു എന്നുള്ളതിൽ എന്തൊക്കെയാണ് ഉള്ളത് എന്നുള്ളതാണ്. ഒന്ന്, സെൽഫ് അവയർനെസ്, നമ്മളെ കണ്ടെത്തുക എന്നുള്ളതാണ്. ജോഹാരി വിൻഡോ എന്ന് പറയുന്നത് ഒരു 4 പേഴ്സണാലിറ്റികളെ 4 തിരിച്ചിട്ട് നമുക്ക് അറിയുന്നത് മറ്റുള്ളവർക്ക് അറിയാത്തതും മറ്റുള്ളവർക്ക് നമുക്കും അറിയുന്നത് നമുക്ക് മാത്രം അറിയുന്ന കാര്യങ്ങൾ എന്തൊക്കെയാണ് എന്നുള്ളതൊക്കെ മനസ്സിലാക്കാണ്. ഒരു സ്റ്റോറി ഓഫ് ചാൾസ് ഡിക്കൻസ്, ചാൾസ് ഡിക്കൻസിന്റെ സ്റ്റോറി വെച്ചിട്ട് നമ്മൾ പറയാം, ഒരു കഥകൾ വെച്ചിട്ട് ഡിഫറെന്റ് ആയ രീതിയിലാണ് ഈ ഒരു ക്ലാസ് നടക്കുന്നത്. ഓക്കെ, ഡ്രൈവിംഗ് ക്വസ്റ്റ്യൻസ് ഉണ്ട്, നിങ്ങളോട് ചോദിക്കുന്ന ക്വസ്റ്റ്യൻസ്, നിങ്ങളോട് ചോദിക്കുന്ന ക്വസ്റ്റ്യൻസ്. ആ ക്വസ്റ്റ്യൻസ് ചോദിച്ച് ആൻസർ ചെയ്ത് കഴിഞ്ഞാൽ ഡെഫിനറ്റ്ലി യു വിൽ ഫൈൻഡ് യു, നിങ്ങൾ നിങ്ങളെ കണ്ടെത്തും. ദിസ് ഇസ് ദ ഫസ്റ്റ് ഡേ. ആൻഡ് സെക്കൻഡ് ഡേ, രണ്ടാം ദിവസം വാല്യൂ മനസ്സിലാക്കും, നമ്മുടെ വാല്യൂ എന്താണെന്നുള്ളത് നമ്മൾ മനസ്സിലാക്കും. സെൽഫ് എസ്റ്റീം എന്താണ്, സെൽഫ് കൺസെപ്റ്റ് എന്താണ്, അതുപോലെ തന്നെ 6 important steps, ഇൻഡിവിജ്വൽ ഗ്രോത്തിന് വേണ്ട 6 important steps എന്തൊക്കെയാണ്, അതുപോലെ തന്നെ നമ്മൾ 5 areas, നമ്മുടെ സെൽഫ് എസ്റ്റീമിനെ എഫക്ട് ചെയ്യുന്ന 5 areas എന്തൊക്കെയാണ്, അതുപോലെ നമ്മുടെ സെൽഫ് എസ്റ്റീമിനെ ഗ്രോ ചെയ്യുന്ന 4 areas ഏതൊക്കെയാണ്. 10 tips ഫ്രം ദി സൈക്കോളജിസ്റ്റ്, സൈക്കോളജിസ്റ്റിന്റെ അടുത്ത് നിന്നുള്ള 10 tips നമ്മുടെ വാല്യൂ മനസ്സിലാക്കാൻ. അപ്പോ ഇവിടെ എന്ത് ചെയ്യാണ്, നിങ്ങളുടെ കറന്റ് വാല്യൂ എന്താ നിങ്ങൾ മനസ്സിലാക്കും, നിങ്ങളുടെ വാല്യൂ എന്താണെന്നുള്ളത്. ഡ്രൈവിംഗ് ക്വസ്റ്റ്യൻസ്, ആ ഡ്രൈവിംഗ് ക്വസ്റ്റ്യൻസ് ആൻസർ ചെയ്യുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും നിങ്ങളുടെ വാല്യൂ ഇൻക്രീസ് ചെയ്യാൻ നിങ്ങൾ എന്തൊക്കെ ചെയ്യണം. ആൻഡ് യു വിൽ ഡു ദാറ്റ്. This is life education. നമ്മൾ ലൈഫ് എഡ്യൂക്കേഷൻ ആണ് ഈ പറയുന്നത് കേട്ടോ, ഇറ്റ്സ് നോട്ട് യുവർ അക്കാഡമി. ലവ് യു, ദിസ് ഇസ് മൈ ഫേവറേറ്റ്, എന്റെ ഏറ്റവും ഫേവറേറ്റ് ആണ്. ഞാൻ ഇത് ക്ലാസ് എടുക്കുമ്പോൾ, റെക്കോർഡ് ചെയ്യുമ്പോൾ വളരെ ഹാപ്പി ആയ ഒരു ദിവസമാണ്. ദാറ്റ് ലവ്, നമ്മൾ പ്രഷ്യസ് ആണ്, നമ്മൾ എത്രത്തോളം പ്രഷ്യസ് ആണെന്നുള്ളതാണ്. സെൽഫ് അക്സെപ്റ്റൻസ്, നമ്മൾ നമ്മളെ അക്സെപ്റ്റ് ചെയ്യണം, എങ്ങനെ നമ്മൾ അക്സെപ്റ്റ് ചെയ്യണം എന്നുള്ളതാണ്. ദ ഗ്രോത്ത് ലാഡർ, നമ്മൾ ഗ്രോ ചെയ്യുന്നത് എങ്ങനെയാണ്. യുണീക്നെസ്, നമ്മൾ യുണീക്കാണ്, ഞാൻ യുണീക്കാണ്, എനിക്ക് എന്റേതായ യുണീക്നെസ് ഉണ്ട്, ഞാൻ ആരുമായി എന്നെ കമ്പയർ ചെയ്യാറില്ല. എനിക്ക് ഒരുപാട് ട്രെയിനേഴ്സ് വേറെ ഉണ്ട്, അവർക്ക് അവരുടേതായ രീതികളാണ്, എനിക്ക് എന്റേതായ രീതികളാണ്, ബിക്കോസ് യുണീക്നെസ് ആണ്. അപ്പൊ എങ്ങനെയാണ് ഇൻഫീരിയോറിറ്റി കോംപ്ലക്സ്, മറ്റുള്ളവർ നമ്മളെ കുറിച്ച് എന്ത് വിചാരിക്കും, അപകർഷതാബോധം, ബിക്കോസ് അത് നമ്മൾ മാറ്റിയെടുത്തേ പറ്റും. അത് മാറ്റിയെടുത്താൽ മാത്രം നമുക്ക് നമ്മൾ ഇഷ്ടപ്പെടാൻ സാധിക്കുള്ളൂ. നമ്മൾ എല്ലാവരും പറയും നമ്മൾ നമ്മൾ ഇഷ്ടപ്പെടുന്നുണ്ട്, നമുക്ക് നമ്മൾ ഇഷ്ടമാണ്, ബട്ട് മറ്റുള്ളവർ നമ്മളെ കുറിച്ച് എന്ത് വിചാരിക്കും എന്നുള്ള ചിന്ത നമുക്ക് ഉണ്ടെങ്കിൽ നമ്മൾ ഇഷ്ടപ്പെടുന്നില്ല. ബിക്കോസ് നമ്മൾ മറ്റുള്ളവരുടെ വാക്കുകളാണ് ഇഷ്ടപ്പെടുന്നത്. നമ്മൾ ഇപ്പൊ തടിച്ച ആളാണ്, മറ്റെല്ലാവരും നമ്മൾ തടിയാ തടിയാന്ന് വിളിക്കുമ്പോൾ നമ്മൾ എന്താണ്, എല്ലാവരും ഇന്ന് തടിയാന്ന് വിളിക്കുകയാണ്. ബിക്കോസ് നമ്മൾ തടിയെ നമ്മൾ ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ, ആ തടിയെ നമ്മൾ ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ, ഐ ലവ് ദിസ്, എനിക്ക് തടി ഇഷ്ടമാണ്, ഞാൻ എന്നെ ഇഷ്ടപ്പെടുന്നു. നമ്മൾ ഈ മെലിഞ്ഞിട്ടാണെന്നുണ്ടെങ്കിൽ, നീ എന്താണ് ഇങ്ങനെ മെലിഞ്ഞിട്ടുള്ളതെന്നുണ്ടെങ്കിൽ,
എല്ലാരും ഇന്ന് ഇങ്ങനെ മെലിഞ്ഞ് മെലിഞ്ഞെന്ന് പറയാം. ബിക്കോസ് ആ സ്ലിം ആണ് നിങ്ങൾക്ക് ഇഷ്ടമെന്നുണ്ടെങ്കിൽ നോ പ്രോബ്ലം. ഓക്കെ, സോ നമ്മളത് മനസ്സിലാക്കണം. അതെങ്ങനെ സിംറ്റംസ്, നമുക്ക് ഇൻഫെർട്ടി കോംപ്ലക്സ് ഉണ്ടോ ഇല്ലേ എന്നത് മനസ്സിലാക്കാം. ആ ഇൻഫെർട്ടി കോംപ്ലക്സ് ഉണ്ടെങ്കിൽ അത് എങ്ങനെ ഓവർകം ചെയ്യാം, അതിന് ടിപ്സ് നമ്മൾ ഇവിടെ പറയുന്നുണ്ട്. ഓക്കെ, അത് അതേപോലെ തന്നെ നിങ്ങൾക്ക് ഇത് സ്ക്രീൻ കാണുന്നുണ്ടോ? ആൻഡ് ദേർ ഇസ് ഡ്രൈവിംഗ് ക്വസ്റ്റ്യൻസ്, നിങ്ങൾ നിങ്ങളോട് ചോദിക്കേണ്ട ഡ്രൈവിംഗ് ക്വസ്റ്റ്യൻസ് ഉണ്ട്. അതുപോലെ തന്നെ ഫോർത്ത് ഡേയിൽ നമ്മളെ കോൺഫിഡൻസിന്റെ കാര്യത്തില് എന്താണ് കോൺഫിഡൻസ്, നമ്മൾ മുന്നോട്ട് പോവാൻ നമുക്ക് എന്തൊക്കെ വേണം, സിമ്പിൾ ഓഫ് സെൽഫ് കോൺഫിഡൻസ് എന്തൊക്കെയാണ് നമുക്ക് സെൽഫ് കോൺഫിഡൻസിന് വേണ്ടത്, എങ്ങനെ നമ്മൾ സെൽഫ് കോൺഫിഡൻസ് ബൂസ്റ്റ് ചെയ്യാം, സെൽഫ് കോൺഫിഡൻസ് നേടിയെടുക്കാം, 10 ways, 10 വഴികൾ എന്തൊക്കെയാണ്. അതുപോലെ ഡ്രൈവിംഗ് ക്വസ്റ്റ്യൻസ്, ഈ ഡ്രൈവിംഗ് ക്വസ്റ്റ്യൻസ് ആണ് ഏറ്റവും മെയിൻ, നിങ്ങൾ ആക്ഷൻ എടുക്കാനുള്ള ഡ്രൈവിംഗ് ക്വസ്റ്റ്യൻസ്. ഓക്കെ, അപ്പോൾ ഇത്രയും ആണ്. ആൻഡ് ഡേ 5 എന്ന് പറയുന്നത് കംപ്ലീറ്റ്ലി ലൈവ് സെഷൻ ആണ്. ദാറ്റ്സ് എ ലൈവ് സെഷൻ, യു ഹാവ് സം ആക്ടിവിറ്റീസ് ഉണ്ടാവും. ഓക്കെ, സോ നമ്മുടെ ഈ ഒരു പ്രോഗ്രാം നമ്മൾ കൊടുത്തതെന്ന് വെച്ചാല് എല്ലാവർക്കും നിങ്ങൾ എപ്പോഴാണോ ഫ്രീ അപ്പ് അറ്റൻഡ് ചെയ്യാം. നിങ്ങളുടെ റെഗുലർ ക്ലാസ്സോ നിങ്ങളുടെ വർക്കോ ഒന്നും ഇതിനുമായി ബന്ധപ്പെടില്ല. ആൻഡ് ഇതിനൊരു ഏജ് കാറ്റഗറി ഒന്നുമില്ല. നമ്മൾ പ്ലസ് ടു കഴിഞ്ഞ ആളുകൾക്ക്, ഈവൻ 18 വയസ്സ് 19 വയസ്സ് കഴിഞ്ഞവർക്ക് ആർക്കും ഇതിൽ പങ്കെടുക്കാവുന്ന രീതിയിലാണ്. ബിക്കോസ് അവരിത് പങ്കെടുക്കുമ്പോൾ അവരുടേതായ രീതിയിലാണ് ഈ പ്രോഗ്രാം നിങ്ങൾ കാണുന്നത്. ആൻഡ് ഇതിന്റെ കൂടെ നമ്മൾ സ്പെഷ്യലി 3 or 3 ബോണസ് കൊടുക്കുന്നുണ്ട്. ഒന്ന്, നമ്മുടെ കോൺഫിഡൻസ് ടെസ്റ്റിംഗ് ടൂൾ, നമ്മളുടെ കോൺഫിഡൻസ് ലെവൽ എത്രത്തോളം ആണ് എന്നുള്ളത് മനസ്സിലാക്കാനും, ലിസ്റ്റ് ഓഫ് ബെസ്റ്റ് ബുക്ക്, കുറച്ച് ബുക്സിന്റെ ലിസ്റ്റ് വായിക്കാനുള്ള സൈത്ത് കമ്മ്യൂണിറ്റി മെമ്പർഷിപ്പ്, നമ്മളൊരു കമ്മ്യൂണിറ്റിയും നമുക്കുണ്ട്. ബിക്കോസ് നമ്മളൊരു പ്രോഗ്രാം അറ്റൻഡ് ചെയ്തു, അത് കഴിഞ്ഞ് പോയാൽ നിങ്ങൾ പോയി, പിന്നെ ഒരു ബന്ധമല്ല. പക്ഷെ അങ്ങനെയല്ല, നിങ്ങൾക്ക് സ്കിൽസ് ഉണ്ടെങ്കിൽ ഞങ്ങളുടെ ഒരു കമ്മ്യൂണിറ്റി ഉണ്ട്, ആ കമ്മ്യൂണിറ്റിയും നിങ്ങളുടെ സ്കിൽസ് ബൂസ്റ്റ് ചെയ്യും. ആ കമ്മ്യൂണിറ്റിയിലെ ആളുകൾക്ക് നമ്മൾ എല്ലാ മന്തും 2 സെഷൻ ഫ്രീ ആയിട്ട് നമ്മുടെ സെഷൻസ് അവർ കൊടുക്കുന്നുണ്ട്. അവരെ റീചാർജ് എന്ന് പറയും, അവർക്ക് എന്തെങ്കിലും ഉണ്ടെങ്കിൽ ഡൗട്ട് ഉണ്ടെങ്കിൽ ചോദിക്കാം, റീചാർജ് ചെയ്യാം. ഇതുപോലെ ലൈവ് കോച്ചിങ് നമ്മൾ ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഓക്കെ, അപ്പൊ ഇതൊക്കെ കമ്മ്യൂണിറ്റിയിലെ ആളുകൾക്കുള്ള ബെനിഫിറ്റ്സ് ആണ്, ബിക്കോസ് ഒരു ചേഞ്ച് കൊണ്ടുവരാൻ വേണ്ടിയിട്ടാണ്. ഓക്കെ, അതുപോലെ തന്നെ ഈ ഒരു പ്രോഗ്രാം മറ്റുള്ള പ്രോഗ്രാമിൽ നിന്ന് മാറാൻ ഡിഫറെന്റ് എന്താണെന്ന് വെച്ചാൽ, റെക്കോർഡ് സെഷൻസ് ആണ്. 4 ദിവസം റെക്കോർഡ് സെഷൻസ് ആണുള്ളത്. അതുപോലെ 40 മിനിറ്റ്, 24 മണിക്കൂറില് 40 മിനിറ്റ് മാത്രം മാറ്റി വെച്ചാൽ മതി, അത്രേ നമ്മൾ ഇതിനേ ഉള്ളൂ. ഗ്രൂപ്പ് ഡിസ്കഷൻസ് ഉണ്ട്, വാട്സപ്പിൽ ഡിസ്കഷൻസ് ഉണ്ട്, അന്നന്ന് പഠിച്ച കാര്യങ്ങൾ അന്നന്ന് മനസ്സിലാക്കിയത് നമ്മൾ ഡിസ്കഷൻ നടത്താറുണ്ട്. അതേപോലെ പ്രോപ്പർ ഗൈഡൻസ് എന്റെ ഭാഗത്തു നിന്നുള്ള എല്ലാവിധ ഗൈഡൻസും ആ ഒരു 5 days നിങ്ങൾക്ക് കിട്ടും. ഒരു ലീഡർ ഉണ്ടാവും നമ്മുടെ ഭാഗത്ത് നിന്ന്, എന്റെ ടീമിൽ ഒരു ലീഡർ ഉണ്ടാവും നിങ്ങൾ അസിസ്റ്റ് ചെയ്യാൻ. അതുപോലെ ലൈഫ് ചേഞ്ചിങ് ടാസ്ക് ആൻഡ് ചാലഞ്ചസ് ഇതിലുണ്ടാവും. ലൈഫ് ചേഞ്ചിങ് ആയ നല്ല നല്ല ടാസ്കുകൾ ഉണ്ടാവും, സിമ്പിൾ ആയ ടാസ്ക് ആണ്. ആൻഡ് ഫൈനൽ ഡേ വിൽ ബി എ ലൈവ് സെഷൻ. ഓക്കെ, അപ്പൊ ഇത്രയാണ് ഈ ഒരു പ്രോഗ്രാമിന്റെ കാര്യങ്ങൾ. ആൻഡ് നിങ്ങൾക്ക് ഇപ്പോ നമ്മളിത് കോളേജ് സ്റ്റുഡൻസ് നമുക്കിപ്പോ ഒരു പ്രോഗ്രാം ബാച്ച് നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. ഇപ്പൊ ഞാൻ നിങ്ങളുടെ പ്രജിലോട് ഞാൻ ചോദിച്ചിരുന്നു, ഞാനൊരു പ്രോഗ്രാം ഉണ്ട്, അത് ഞാനിവിടെ പറഞ്ഞോണ്ട് വന്നപ്പോ ഷീ ഗേവ് ദ പെർമിഷൻ, ദാറ്റ്സ് വൈ ഐ എം ഡിസ്ക്രൈബിംഗ് യു ഈ ഒരു കാര്യം ഇവിടെ പറയുന്നത്. ആൻഡ് ആക്ച്വലി നമ്മൾ ഈ ഒരു പ്രോഗ്രാം ഉണ്ടാക്കിയത് ലാസ്റ്റ് ഇയർ ആണ്. ആൻഡ് നമ്മൾ ഇതിന് ജസ്റ്റ് ഒരു 999 ആണ് ഇതിന്റെ ആക്ച്വൽ വാല്യൂ നമ്മൾ കണ്ടത്. ആൻഡ് നമ്മൾ എല്ലാവർക്കും നമ്മളൊരു സ്പെഷ്യൽ ഓഫർ ആയിട്ട് ഒരു 699 rupees ഈ ഒരു പ്രോഗ്രാം എല്ലാവർക്കും കൊടുക്കാം എന്ന് വിചാരിച്ചിട്ടിരിക്കുകയാണ്. ആൻഡ് ഇത് ഇപ്പോഴത്തെ സിറ്റുവേഷൻ ഞങ്ങൾക്ക് അറിയുന്നതുകൊണ്ടും കോളേജ് സ്റ്റുഡൻസ് ഇത് മനസ്സിലാക്കി ഈ ഒരു കാര്യം പഠിച്ച് അവർ വന്നതിന് ശേഷം മാത്രമേ ഉള്ളൂ ഈ ഒരു മാറ്റം ഇനി ഉണ്ടാവാൻ പോകുള്ളൂ എന്ന് അറിയുന്നതുകൊണ്ട് തന്നെ നമ്മൾ നമ്മളെ ജസ്റ്റ് നമുക്കുള്ള റണ്ണിങ് എക്സ്പെൻസ് മാത്രം മീറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് എല്ലാവർക്കും ഒരു ജസ്റ്റ് 399 ഇതിന്റെ എക്സ്പെൻസ് മാത്രം മേടിച്ച് നമ്മൾ ഈ ക്യാമ്പ് ഇപ്പൊ റൺ ചെയ്യുന്നുണ്ട്. അപ്പൊ നിങ്ങൾക്ക് ജോയിൻ ചെയ്യാൻ താല്പര്യം ഉണ്ടെങ്കിൽ നമ്മളെ ഡീറ്റെയിൽസ് നിങ്ങളുടെ ഗ്രൂപ്പിൽ ഷെയർ ചെയ്യും, നിങ്ങൾക്ക് ജോയിൻ ചെയ്യാം. ഒരിക്കലും ഈ ഒരു 5 days നിങ്ങൾക്ക് നഷ്ടാവില്ല, തീർച്ചയായിട്ടും ബെനിഫിറ്റ് ഉണ്ടാവുള്ളൂ, ഒരുപാട് ബെനിഫിറ്റ് ഉണ്ടാവും. 100% ഗ്യാരണ്ടി ഉള്ള ഒരു പ്രോഗ്രാമാണിത്. നമുക്ക് അറൗണ്ട് 26 ബാച്ചോളം കഴിഞ്ഞിട്ടുണ്ട്. ഓക്കെ, സോ ദിസ് ഈസ് ഓൾ ജസ്റ്റ് ഞാൻ നിങ്ങളോട് പറഞ്ഞു, അത്രയേ ഉള്ളൂ. സോ ഫൈനലി ദ ഡേ യു സ്റ്റോപ്പ് ലേണിംഗ് ഈസ് ദ ഡേ യു സ്റ്റാർട്ട് ഡൈയിങ് ആണ്. ഒരിക്കലും നിങ്ങൾ പഠനം നിർത്തരുത്. നിങ്ങൾ പഠനം നിർത്തി കഴിഞ്ഞാൽ നിങ്ങൾ അത് മരിക്കാൻ തുടങ്ങി എന്നുള്ളതാണ്. കാരണം ഈവൻ ഞാൻ ഇപ്പൊ പഠിച്ചുകൊണ്ടിരിക്കുന്നത്, ഞാൻ ഇപ്പൊ ക്ലിനിക്കൽ സൈക്കോളജി
പഠിച്ചുകൊണ്ടിരിക്കുകയാണ്, ഞാൻ പഠിച്ചുകൊണ്ടിരിക്കുകയാണ്. അത് കഴിഞ്ഞ് എനിക്ക് എം ബി എ എടുക്കണം എന്ന് ആഗ്രഹമുണ്ട്, അതിലും ഞാൻ ട്രൈ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. സോ നെവർ സ്റ്റോപ്പ് ലേണിംഗ്. നിങ്ങൾ പഠിച്ചുകൊണ്ടിരിക്കുക, ഓക്കെ, ലൈഫിൽ എപ്പോഴും നിങ്ങൾ പഠിച്ചുകൊണ്ടിരിക്കുക. മീൻസ് ഒരിക്കലും നിങ്ങൾ പഠനം നിർത്തരുത്. ആൻഡ് ഐ തിങ്ക് ദിസ് പ്രോഗ്രാം ഈസ് ഹെൽപ്പ് ഫോർ യു. ആൻഡ് ഐ സോ ഒരുപാട് പേര് ഇവിടെ ഗ്രൂപ്പിൽ നിൽക്കുന്നുണ്ട്. എനിവേ, ഈ ഒരു ഇത്ര സമയം നിങ്ങൾ ലൈഫിൽ ഒരുപാട് ബെനിഫിറ്റുകൾ ഉണ്ടാവട്ടെ. ഞാൻ വളരെ ആക്റ്റീവായ കുട്ടികളാണ് നിങ്ങൾ, ഒരുപാട് സന്തോഷമുണ്ട് നിങ്ങളെ ഇങ്ങനെ കാണാൻ സാധിച്ചതിലും. ഞാൻ ഓപ്പർച്യൂണിറ്റി തന്ന എം ഇ എസ് പൊന്നാനി കോളേജിനും ഐ ഡി സി കോളേജിനും ഒരുപാട് നന്ദിയുണ്ട്. Anyway, thank you so much. That was a wonderful program from your side, and I welcome you all to join our sites family. Nanga sites family like ningal ellavarey welcome cheyana. Ningalokke undengil nalla oru maattam ee society il nalla oru maattam kondu varan sadikkum ennalladile naan confident aanu. So ningal ellarum nangala oru sites family ile angamayittu nangala program like vera camp attend cheya, explore cheya. Ee oru samayathu ingate camps attend ide explore cheya and make your life passionate and leave you happy. Thank you so much. Over to the coordinator. Thank you, sir, for such a wonderful session. You were able to motivate us with your online stories and experiences. It was so inspiring and encouraging. Sincere gratitude to you, sir. Thank you. Our secretary and correspondent, Mr. M.K. Mohammad Rashid, sir, was your program. Thank you for your session for joining the program. Sir, I have conveyed all his wishes to our webinar and informed us to convey the same to the research person also. Next, I call IEDC CEO Mr. Julfer T for an official vote of thanks. Sir, അന്ന് മണ്ണാർക്കാട് ഞാൻ എന്തോ തിരക്കിലായതുകൊണ്ട് പ്രോഗ്രാം മുഴുവൻ കേൾക്കാൻ പറ്റിയിട്ടുണ്ടായിരുന്നില്ല. പക്ഷേ ഇന്ന് ഞാൻ മുഴുവനായിട്ട് കേട്ടു. അപ്പോ ഇറ്റ്സ് വെരി എന്താ പറയാ, വണ്ടർഫുൾ സെഷൻ.